ഒരുക്കിയിരിക്കുന്ന ഇരിപ്പിടങ്ങളിലേക്ക് ഈ യോഗം പ്രാർത്ഥിച്ച് ആരംഭിക്കുകയാണ് സ്റ്റേഡിയം സഭയുടെ ശുശ്രൂഷകൻ. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾക്കൊരുമിച്ച് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ കർത്താവ് ഇടയാക്കിയത് ഓർത്താറിൻ്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്തതായി അനുഗ്രഹിക്കപ്പെട്ട തീമിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ പകലും രാത്രിയിലുമുള്ള ഓരോ സെക്ഷനുകളിലും നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ സമാപന രാധിക്കുകയാണ്. ഈ യോഗം ലീഡ് ചെയ്യുന്ന ഓവർസേഴ്സ് സി സി തോമസ് സാറിനായി പ്രാർത്ഥിക്കുന്നു. അവിടുവാൻ, നിയന്ത്രിക്കുവാൻ, ഭരിക്കുവാൻ കർത്താവ് കൊടുത്തിരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻ്റായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഓവർസറോട് ചേർന്ന് നിന്ന് പ്രവർത്തിപ്പാൻ അവിടുത്തെ ദാസനെയും കർത്താവ് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കൗൺസിൽ സെക്രട്ടറി ധാവേ, ഡിപ്പാർട്ട്മെൻ്റ് ഹെഡ്സായി പ്രവർത്തിക്കുന്നവരുണ്ടല്ലോ, ഞങ്ങളുടെ ജോയിങ്ങളങ്ങിയോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വേദിയിലെ സദസ്സിലമായിരിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കായും ഞങ്ങൾ ദൈവത്തിന് സ്തുതിമേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആത്മാവിനാൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാൻ കർത്താവെ അവിടുന്ന് ഇടയാക്കണമെന്ന് ഞങ്ങളങ്ങിയോ. ഞങ്ങളുടെ പ്രിയ ജയോസഫ് പാസ്റ്ററിനായി സ്തോത്രം. സംഘത്തെ കർത്താവ് അനുഗ്രഹിക്കണം. അനുഗ്രഹിക്ക പ്ലിയ ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രിയപ്പെട്ടവരെയും എല്ലാവരെയും ദൈവേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ സർവചരാചരങ്ങളും സൃഷ്ടാവാം ദൈവത്തെ സ്തുതിക്കുന്ന സന്ധ്യാവേളയിൽ ദൈവത്തെ പാടി മഹത്വപ്പെടുത്തു. കുഞ്ഞുങ്ങൾക്കും ചർച്ച് ഓഫ് ഗോഡ് കൺവെൻഷൻ ക്വയറിന്റെ നാം പലരെയും പല വിധത്തിൽ ഉപദേശിക്കാറുണ്ട്. ഇസ്രായേലിന്റെ മധുരഗായകനായ ദാവീദ് തന്നെ തന്നെ ഉപദേശിക്കുകയാണ്, സർവ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്ത് നന്ദി പറയുവാനും നാം സ്വയം നമ്മെ തന്നെ ഈ ഗാന ശുശ്രൂഷ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ സന്ധ്യയിലെ സംഗീത ശുശ്രൂഷ ആരംഭിക്കുന്നു. കുഞ്ഞുങ്ങളെ ചിറകിൻ്റെ മറവിൽ മറയ്ക്കുന്നത് പോലെയാണ് ദൈവം തൻ്റെ മക്കളെ വിഷാദിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന്
രക്ഷിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. ജീവിതത്തിൽ അനുഭവമുള്ളവർ മാത്രം കരങ്ങൾ ഉയർത്തി ശക്തിയോടെ കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും ഇര തേടുന്ന സമയത്ത് അതുവഴിയെങ്ങാനും വല്ല കാക്കിയോ കിള്ളിയാനോ പരുന്തങ്ങാനോ വന്നാൽ അപായ സൂചന തിരിച്ചറിയുന്ന തള്ളക്കോഴി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കും. അതോടൊപ്പം തന്നെ തൻ്റെ രണ്ട് ചിറകുകളും വിരിച്ചു പിടിക്കും. ഈ സമയത്ത് തള്ളക്കോഴിയുടെ അപായ സൂചന ലഭിക്കുന്ന കുഞ്ഞുങ്ങൾ ഓടി ആ തള്ളക്കോഴിയുടെ പള്ളക്കിഴിലേക്ക് കടന്നു വന്ന് നിൽക്കും. തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം വന്നു കഴിയുമ്പോൾ രണ്ട് ചിറകുകൾ കൊണ്ട് തൻ്റെ കുഞ്ഞുങ്ങളെല്ലാം മറച്ചു പിടിക്കും. പ്രൈസ് ദി ലോർഡ്. പിന്നെ ആ തള്ളക്കിഴിയുടെ പള്ളക്കിഴിയിൽ ചിറകിനടിയിൽ എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് നമുക്ക് ആർക്കും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല. അതുപോലെയാണ് കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അവൻ തമൻ ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. ഇതുപോലെയാണ് അവൻ ദൈവം തൻ്റെ മക്കളെയും സംരക്ഷിക്കുന്നത്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? പിശാച് പലവിധത്തിലുള്ള തന്ത്രങ്ങളുമായി നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ ഈ 2023 പ്രാരംഭ ദിനങ്ങളിലും ആയുസോടും ആരോഗ്യത്തോടും ഞാനും നിങ്ങൾ നിൽക്കാൻ കാരണമെന്തെന്നറിയാമോ? ദൈവം തൻ്റെ ചിറകിൻ്റെ മറവിൽ നമ്മെ മറച്ചതുകൊണ്ട്. പ്രൈസ് ദി ലോർഡ്. അവൻ പത്രോസിനെ അവൻ ഗോതമ്പ് പാറ്റിക്കളയുന്നത് പോലെ അവൻ പാറ്റിക്കളയുവാൻ ഹല്ലേലൂയ പിശാച് അനുവാദം ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്നത് പോലെ നമ്മയും എത്രയോ പ്രാവശ്യം തകർത്ത് കളയുവാൻ പിശാച് ദൈവത്തോട് അനുവാദം ചോദിച്ചത്. എന്നാൽ ദൈവം അനുവദിക്കാതെ ഇന്ന് നമ്മളെ കാത്തു സൂക്ഷിക്കുന്നില്ലേ? ആ ദൈവിക സംരക്ഷണത്തെ ഓർത്ത ശക്തിയോടെ കരങ്ങൾ ഉയർത്തി കഥാവിന് സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് ചേർന്ന് പാടി കഥാവിനെ മഹത്വപ്പെടുത്താം. പാഠപുസ്തകത്തിലെ 30-ാമത്തെ പാട്ട് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഗാനമാണ്, എൻ്റെ പാറയാകും യേശുനാഥ. ചേർന്ന് പാടി കഥാവിന് സ്തോത്രം ചെയ്യാം. ും
നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. ദൈവത്തിൻ്റെ ദാസനായ ദാവീദ് പാടുകയാണ്. അതിലിപ്രകാരം തന്നെ പറയുകയാണ്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൽ അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങൾ കടന്നു വരുമ്പോൾ നാം സേവിക്കുന്ന, നാം ആരാധിക്കുന്ന ദൈവം നല്ലവനെന്ന് രുചിച്ചറിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന അനർത്ഥങ്ങൾ, അപകടങ്ങൾ, ദുഃഖവേളകൾ, ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം കർത്താവിനെ, യേശുവിനെ, ദൈവത്തെ രുചിച്ചറിയുവാൻ നമുക്ക് കഴിയണം. ജീവിതത്തിൽ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിലും നമ്മെ സഹായിപ്പാൻ കഴിവുള്ള ഒരു നല്ല ദൈവം, ഈ സന്ധ്യയിൽ ഈ പന്തലിൽ വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളും ഒന്ന് കരമുയർത്തി കർത്താവിനെന്ന് സ്തുതിച്ചാട്ടെ. യേശു എനിക്ക് നല്ലവനാണ്, യേശു എനിക്ക് വല്ലഭനാണ്, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ദൈവം നല്ലവൻ എന്നെന്നും വല്ലഭൻ ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. എല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടല്ലേ, ചേർന്ന് പാടുക. നമ്മുടെ പാട്ടുപുസ്തകത്തിലെ 11-ാമത്തെ പാട്ടാണ്, 11-ാമത്തെ പാട്ടാണ്. ആ പാട്ട് നമുക്ക് സന്തോഷത്തോടെ പാടി കർത്താവിന് മഹത്വം കരേറ്റാം. എല്ലാ പ്രിയപ്പെട്ടവരും താളത്തിൽ കരമടിച്ച് ദൈവത്തെ സ്തുതിപ്പാൻ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നമുക്ക് സന്തോഷത്തോടെ പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. ദൈവം നല്ലവൻ എന്നെന്നും നല്ലവൻ, ഞാൻ രുചിച്ചറിഞ്ഞു പാടും ദൈവം നല്ലവൻ. ദുഷ്ടം പോകും കാറ്റുപാ
പ്രാവശ്യം കൂടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിക്കാമോ? ഹല്ലേലൂയ. 83-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, വരുവിൻ ഇസ്രായേൽ ഒരു ജാതിയായിരിക്കാതെ വണ്ണം നാം അവരെ മുടിച്ചു കളക, അവരുടെ പേർ ഇനി ആരും ഓർക്കരുത് എന്ന് പറഞ്ഞു. പ്രൈസ് ദി ലോർഡ്. ഇസ്രായേൽ എന്ന ജാതിയെ മുടിച്ചു കളയുവാൻ, ഇസ്രായേൽ എന്ന പേരിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുവാൻ 83-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ ചിലർ സഖ്യത ചെയ്തതായിട്ട് നമ്മൾ വായിക്കുന്നു. എന്നാൽ ഈ സന്ധ്യാസമയം ഞാൻ ഇങ്ങനെ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ 2023-ലും ഇസ്രായേൽ എന്ന് പറയുന്ന ജാതി, ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ലോകത്തിനൊരു അതിശയ വിഷയമാണെങ്കിൽ ഒരേ ഒരു കാരണമേ ഉള്ളൂ, ഇസ്രായേലിൻ്റെ ദൈവം ജീവിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. അവൻ നമ്മെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ സഭകളെ മുടിച്ചു കളയുമെന്ന് വെല്ലുവിളിച്ച പിശാചിൻ്റെ അവൻ ഹല്ലേലൂയ വെല്ലുവിളികളുണ്ട്. അവൻ നമ്മുടെ പേര് അവൻ ഭൂമിയിൽ നിന്ന് ളയുമെന്ന് വെല്ലുവിളിച്ച പിശാചിന്റെ വെല്ലുവിളികളുണ്ട്. എന്നാൽ ഈ സന്ധ്യാസമയം നമ്മൾ ജീവനോട് ഇരിക്കുന്നെങ്കിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മൾ സേവിക്കുന്ന ദൈവം ജീവിക്കുന്നു. ജീവിതത്തിൽ അനുഭവിക്കുന്ന എത്ര പേരുണ്ട്, എന്റെ യേശു ജീവിക്കുന്നത് കൊണ്ടാണ് ഞാനും ഇന്ന് ജീവിക്കുന്നതെന്ന് ഉറപ്പുള്ളവർ അത് സ്ഥലങ്ങളൊന്നും എഴുന്നേറ്റ് നമ്മൾ ചേർന്ന് പാടി നമ്മുടെ കഥാവിനെ ശുദ്ധിക്കാനായി പോവുകയാണ്. എന്റെ യേശു ജീവിക്കുന്നതിനാൽ ഞാനും ഇന്ന് ജീവിക്കുന്നു എന്നുള്ള ഉറപ്പോടെ ചേർന്ന് പാടി നമ്മുടെ കഥാവിനെ നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. എല്ലാവരും ആ രണ്ട് കരങ്ങളും ചേർത്തടിച്ച് ക്രിസ്തു
അങ്ങനെ തുടങ്ങി പത്തു രാഷ്ട്രങ്ങളാണ് ഇസ്രായേൽ എന്ന ജാതിയെ മുടിച്ചു കളയുവാൻ, ഇസ്രായേൽ എന്ന നാമത്തെ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റുവാൻ സഖ്യത ചെയ്തത്. ആ പത്ത് രാഷ്ട്രങ്ങൾ സഖ്യത ചെയ്തെങ്കിലും ഇസ്രായേലിൻ്റെ ദൈവം അവൻ ജീവിക്കുന്നത് കൊണ്ട് ഈ 2023 ഇസ്രായേൽ ലോകത്തിനൊരു അതിശയമാണ്. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഹല്ലേലൂയ. നാം ഇന്ന് ജീവനോടിരിക്കുന്നത്, നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് നിലനിൽക്കുന്നത്, നമ്മുടെ സഭ ആമന ഈ 100-ാമത്തെ വർഷം ആമന ഹല്ലേലൂയ സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഒക്കെ പിന്നിൽ ഒരേ ഒരു കാരണം മാത്രം, നമ്മുടെ യേശു ജീവിക്കുന്നു. നമ്മുടെ യേശു ജീവിക്കുന്നു. നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ
ആരും തങ്ങളെ ഓർത്ത് നിരാശപ്പെടേണ്ട, കുടുംബങ്ങളെ ഓർത്ത് നിരാശപ്പെടേണ്ട, തലമുറകളുടെ ഭാവിയെ ഓർത്ത് നിരാശപ്പെടേണ്ട. നമ്മുടെ ഭാവിയില്ല, നമ്മുടെ കർത്താവിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. വിശ്വാസത്തോടെ കർത്താവിന് മഹത്വം കൊടുക്കാമോ? എല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ അഥാസ്ഥാനങ്ങളിലിരിക്കാം. നമ്മുടെ മഹായോഗത്തിൻ്റെ 100-ാമത് കൺവെൻഷൻ്റെ അവസാന രാത്രി യോഗത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. തുടർന്ന് ഈ പന്തലിൽ നടക്കുന്ന ശുശ്രൂഷകളുടെ അനുഗ്രഹത്തിനായി തലകളെ വണക്കി
കണ്ണുകളെ അടച്ച് ദൈവസന്നിധിയിൽ നമുക്ക് അല്പനേരം പ്രാർത്ഥിക്കാം. 23-ാം തിങ്കളാഴ്ച നമ്മുടെ സ്റ്റേറ്റ് ഓഫീസർ പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച ഈ മഹായോഗത്തിൽ ഇരുവരെയും ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും നമുക്ക് അനുഭവിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഗ്രഹത്തിൻ്റെ ചാറ്റൽ മഴ ഈ പന്തലിനകത്ത് വീശുവാനിടയായി, പെയ്യുവാനിടയായി. പരിശുദ്ധാത്മാവിൽ ദൈവജനം നിറഞ്ഞ് ദൈവത്തെ ആരാധിച്ചു. ഇന്ന് രാത്രിയിലും ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു പകർച്ച ഈ പന്തലിലുടനീളം ഇറങ്ങി വരേണ്ടതിനായി ദൈവജനം ദൈവത്തിൽ സന്തോഷിച്ച് ആരാധിച്ച് ബലപ്പെട്ട് വചനം കേട്ട് മടങ്ങേണ്ടതിനായി നമുക്കൊന്ന് ചെൽപ്പസമയ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിലെ ശുശ്രൂഷകളെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ. 100-ാമത് കൺവെൻഷന്റെ സമാപന രാത്രി യോഗം ദൈവത്തിൻ്റെ മഹത്വമായി മാറുവാൻ വന്നു ചേരുന്ന ഓരോ ദൈവജനത്തിനും ഇത് ആത്മീക വിടുതലായി മാറുവാൻ അനുഗ്രഹമായി തീരുവാൻ, ഈ പട്ടണത്തിന് ഇതൊരു അനുഗ്രഹമായി തീരുവാൻ, കേരളത്തിലാകമാനമുള്ള ദൈവസഭകൾക്ക് ദൈവദാസന്മാർക്ക് ഇതൊരു വലിയ വിടുതലായി മാറുവാൻ, നമ്മുടെ ബഹുമാനപ്പെട്ട ഓഫീസർ പല ആവർത്തി പറഞ്ഞതുപോലെ ഇവിടുന്ന് മടങ്ങി പോകുമ്പോൾ ഒരു പുത്തൻ അഭിഷേകത്തോടെ പോകാൻ, ഒരു പുത്തൻ നിറവോടെ പോകാൻ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ അതിൻ്റെ വലിയ സ്വാധീന ശക്തി അനുഭവിച്ചറിയുവാൻ ദൈവം ഇടയാക്കേണ്ടതിനായി വീണ്ടും നമുക്ക് ഈ രാത്രി നമ്മെ സമ്പൂർണമായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. മനോഹരമായ ഗാനങ്ങൾ ചേർന്നു പാടി ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമ്മെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നല്ലോ. പിന്നെയും ഗാന ശുശ്രൂഷയിൽ ദൈവ സാന്നിധ്യം ഉണ്ടാകട്ടെ. പാടുക, പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മെ ആത്മാവിൽ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കട്ടെ. ഈ രാത്രിയിലെ വചന ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കർത്താവിൻ്റെ ദാസന്മാരെ ഈ രാത്രി അധികാരത്തിൻ്റെ ശുശ്രൂഷയോടെ ദൈവം എഴുന്നേൽപ്പിക്കുവാൻ ക്രൂശിന്റെ മറവിൽ മറിഞ്ഞുകൊണ്ട് ഈ ജനത്തിനാവശ്യമായ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായ ഹല്ലേലൂയ ക്രൂശിന്റെ വചനം സംസാരിപ്പാൻ തൻ്റെ ഭൃത്യന്മാരെ ദൈവം ബലപ്പെടുത്തുമാറാകട്ടെ. വചന ശുശ്രൂഷയിലൂടെ ഇവിടെ അത്ഭുതങ്ങൾ നടക്കുവാൻ, ഇവിടെ വിടുതലുകൾ നടക്കുവാൻ, രോഗികൾ സൗഖ്യം പ്രാപിപ്പാൻ, പ്രേയ്സ് ദ ലോർഡ്, പാപികൾ മനസാന്തരപ്പെടുവാൻ, ദൈവജനം മടങ്ങി വരുവാൻ ഒരു വലിയ ആത്മീയ ഉണർവിലേക്ക് ദൈവസഭയ ദിനങ്ങളിൽ ദൈവം നടത്തേണ്ടതിനായി നമുക്കൊന്നിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ദൈവസഭയെ നയിക്കുന്ന സ്റ്റേറ്റ് ഓഫീസർ ഉൾപ്പെടെ എല്ലാവരെയും ദൈവം ആത്മാവ് ബലത്തോടെ നിർത്തേണ്ടതിനായി നമുക്കൊന്നിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ രാത്രി ശബ്ദം, വെളിച്ചം, മറ്റ് ക്രമീകരണങ്ങളെല്ലാം ഏറ്റവും സ്മൂത്തായി നടക്കുവാൻ ആമേൻ. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യത്തിന്റെ മറവിൽ ദൈവം നമ്മെ മറച്ച് ഈ രാത്രി ഇവിടെ ഇരുത്തുവാൻ നമുക്കൊന്നിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കാം. തുടർന്ന് നാം എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് ദൈവഭൃത്യന്മാർ മുമ്പോട്ട് വന്ന് പരസ്യമായി ഈ യോഗത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കും. നമ്മുടെ ബിലിവേഴ്സ് ബോർഡിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ബ്രദർ അജി കെ മാത്യു, തുടർന്ന് ദോഹ ചച്ചപ്കോട് ദോഹ സഭയുടെ പാസ്റ്റർ ബിനു വർഗീസ് എന്നിവർ മുമ്പോട്ട് വന്ന് പ്രാർത്ഥനയിൽ നമുക്ക് നേതൃത്വം നൽകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഹല്ലേലൂയ ഈ സന്ധ്യ യാമത്തിനായി ഞങ്ങളങ്ങെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു കർത്താവേ. ഹല്ലേലൂയ കർത്താവേ, ഞങ്ങളുടെ മഹാ യോഗത്തിൻ്റെ അവസാന രാത്രിയിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണല്ലോ. ഹല്ലേലൂയ, കഴിഞ്ഞ 5 ദിവസവും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം ഞങ്ങളോട് കൂടെയിരുന്ന ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ കരുണയ്ക്കായി കർത്താവ് രാത്രിയിൽ കർത്താവ് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, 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 സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ, ഞങ്ങളുടെ ഹല്ലേലൂയ ഈ 100-ാമത് കൺവെൻഷൻ, ശതാബ്ദി കൺവെൻഷനോടുള്ള ബന്ധത്തിൽ ഹല്ലേലൂയ ഞങ്ങൾക്കായിരിക്കുവാൻ കർത്താവേ ഈ വർഷത്തെ ഞങ്ങൾ ഇടയാക്കിയല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. 2023 1923 ആരംഭിച്ച ഹല്ലേലൂയ സ്തോത്രം കൺവെൻഷന്റെ ഹല്ലേലൂയ സ്തോത്രം 100-ാമത് കൺവെൻഷനിൽ ഹല്ലേലൂയ സ്തോത്രം ഭാഗവാക്കാളാകുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കിയ ദൈവത്തിന്റെ മഹാകരുണയ്ക്ക് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ് കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കപ്പെട്ട ഹല്ലേലൂയ വിഷയത്തോടനുബന്ധിച്ച് ഹല്ലേലൂയ ഹല്ലേലൂയ ക്രിസ്തുവിലുള്ള സ്വാ
സ്വാതന്ത്ര്യത്തെ ആസ്പദമാക്കിയ ദിവസങ്ങളിലൊക്കെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഞങ്ങൾ കേൾക്കുവാൻ പ്രിയ കർത്താവിന്റെ ദാസന്മാരിലൂടെ ഇടയാക്കിയല്ലോ. ഹാലോർത്ത് കർത്താവേ നന്ദി പറയുന്നു. ഹാലലുയ ഹാലലുയ. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം പ്രാപിച്ചവരായി ഹാലലുയ ഞങ്ങളെ ഹാലലു ബലപ്പെടുത്തിയതിനാൽ കർത്താവിന് നന്ദി പറയുന്നു. ഹാലലുയ സ്തോത്രം. വീണ്ടും അടിമനുഖത്തിൽ പാപത്തിന്റെ അടിമനുഖത്തിൽ കുടുങ്ങിപ്പോകാതെ ഹാലലു ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ ഹാലലുയ. ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ശുശ്രൂഷിക്കുവാൻ കർത്താവിന്റെ ഭൃത്യന്മാരെ കർത്താവ് ശക്തീകരിക്കണമേ. ക്രൂശിന്റെ മറവിൽ ഇരുന്നു കൊണ്ട് ഹാലലുയ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം പ്രഘോഷിക്കുവാൻ ഹാല കർത്താവിന്റെ ദാസന്മാരെ ശക്തിപ്പെടുത്തണമേ. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തർക്കും അനുഗ്രഹത്തിന് കാരണമായി തരുവാൻ സ്വർഗമിടയാക്ക വേണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ ഹാലലുയ ഹാലലുയ. കർത്താവേ ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനായി ജീസസ് തോമസിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ കർത്താവിന്റെ അഭിഷേകത്തിന് ദൈവം കൊടുത്ത കാഴ്ചപ്പാടുകളും ഹാലലുയ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹാലലുയ സമയം നയിപ്പാൻ ഹാലലുയ കാലഘട്ടങ്ങളിൽ കർത്താവ് എടുത്ത് വിയോഗിച്ച കർത്താവിന്റെ ദാസനെ ദൈവം അധികമായി ബലപ്പെടുത്തണമേ, സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ ഹാലി. രാത്രി ദൈവത്തിന്റെ മഹാസാന്നിധ്യം ഞങ്ങൾ ഓരോരുത്തരും കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഹാലലുയ സംസ്ഥാന ഹാലലുയ നേതൃത്വത്തിൽ അധ്വാനിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർമാർ, ലോക്കൽ പാസ്റ്റേഴ്സ്, ഹാലലു കൗൺസിൽ അംഗങ്ങളെ, ബോർഡ് ഹാലലു സ്റ്റേറ്റ് ബോർഡ് മെമ്പേഴ്സ് എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശ്വാസി സമൂഹത്തിനായി പ്രാർത്ഥിക്കുന്നു. ഹാലലുയ സ്തോത്രം. എല്ലാറ്റിലും കർത്താവേ രാത്രിയിൽ ഞങ്ങളോടുള്ള കർത്താവിന്റെ സാന്നിധ്യം ആ ഞങ്ങളോടുള്ള ദയ കൂടെ ഇരുന്ന് സഹായിക്കണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പ്രത്യേകം അപേക്ഷിച്ചത് ഇവിടെ ഓർപ്പിക്കുന്നു. തിരുവല്ല സൗത്ത് സെന്ററിലെ ഓതറ ദൈവസഭയിലെ മലയിൽ കുഞ്ഞുമോൻചാൻ എന്ന വ്യക്തി പ്രായമുള്ള പിതാവ് യൂറിനൽ സംബന്ധമായ രണ്ട് സർജറി കഴിഞ്ഞ് തിരുവല്ല മെഡിക്കൽ മിഷനിൽ കഴിയുന്നു. ഈ മഹായോഗം അദ്ദേഹത്തിൻ്റെ പരിപൂർണമായ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനായും രോഗികളായി കഷ്ടപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ വിടുതലിനായും നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പാസ്റ്റർ ബിനു വർഗീസ്. ഞങ്ങളുടെ പിതാവേ, ദൈവസഭയുടെ 100-ാമത് വാർഷിക കൺവെൻഷന്റെ സമാപന രാത്രിയിൽ അങ്ങയുടെ തിരുസന്നിധിയിൽ അടുത്തു വന്ന് അങ്ങയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ, അവിടുന്ന് ഞങ്ങൾക്ക് പുത്രത്തിൻ്റെ ആത്മാവിനെ പ്രദാനം ചെയ്ത ദൈവസ്നേഹത്തിനായി നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഇന്നിയോളം ദൈവസഭയെ ഈ രാജ്യത്ത് ദൈവം അത്ഭുതകരമായി അതിശയകരമായി ജയത്തോടെ നിർത്തിയ ദൈവകൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ നിന്നതല്ല കർത്താവേ, ഞങ്ങളെ അവിടുന്ന് നിർത്തിയതാകുന്നു. ഞങ്ങളുടെ ജ്ഞാനം കൊണ്ടോ ഞങ്ങളുടെ അറിവ് കൊണ്ടോ ഞങ്ങളുടെ അനുഭവം കൊണ്ടോ ഒന്നുമല്ല, അങ്ങ് ഞങ്ങളുടെ മേൽ പകർന്ന ആത്മാവിൻ്റെ ശക്തിയോടെ ജയത്തോടെ നിൽക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ച കൃപകൾക്കായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ ദൈവം വിശ്വസ്ത നിമിത്തം ദൈവത്തിന് തിരുനാമത്തിനും മഹത്വം ലഭിക്കേണ്ടത് തന്നെയെന്ന് തിരുവെഴുത്തിൽ വായിക്കുന്ന പോലെ അങ്ങയുടെ നാമത്തിനും മഹത്വം ലഭിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ദൈവകൃപകൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ആമേൻ. ദൈവസഭയുടെ സുഗമമായ പ്രവർത്തനത്തിന് കാർമ്മികത്വം വഹിക്കുന്ന അങ്ങയുടെ പ്രത്യനായി ആമേൻ സ്തോത്രം. സി സി തോമസ് സാറിനായി, കുടുംബത്തിനായി, തൻ്റെ പ്രത്യനോട് ഒരുമിച്ച് ശക്തമേറിയ നിലയിൽ നേതൃത്വ നിലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ദൈവപ്രത്യന്മാർക്കായി സ്തോത്രം. കൗൺസിൽ മെമ്പേഴ്സിനായി സ്തോത്രം. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ്സിനായി സ്തോത്രം. ഡിസ്ട്രിക്ട് പാസ്റ്റേഴ്സിനായി സ്തോത്രം. ലോക്കൽ പാസ്റ്റേഴ്സിനായി സ്തോത്രം. എല്ലാ ദൈവ വിശ്വാസി മക്കൾക്കായി സ്തോത്രം. എല്ലാവരെയും ദൈവം ധാരാളമായി അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ മധ്യത്തിൽ ഘോഷിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഞങ്ങളുടെ അറിവുകളെ ചീർപ്പിക്കുന്നതായി മാത്രമല്ല, ഞങ്ങളുടെ അകത്ത മനുഷ്യന് ആമേൻ സ്തോത്രം വലിയ ഒരു ചൈതന്യം ഉളവാകുവാൻ അങ്ങ് അവിടുന്ന് സഹായിക്കേണ്ടതിനായി അടിയങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തേശുവിലൂടെ ഞങ്ങൾക്ക് ലഭ്യമായ അനുഗ്രഹീതമായ സ്വാതന്ത്ര്യത്തിനായി സ്തോത്രം. ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപനായ
പുത്രന്റെ രാജ്യത്തെ ദൈവം ഞങ്ങളെ ആക്കിയതിനാൽ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രിയിൽ പ്രാർത്ഥനയ്ക്കായി ഞങ്ങളുടെ മധ്യയെ പറഞ്ഞ ആ കുടുംബത്തിനായി വ്യക്തിക്കായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രിയ കുഞ്ഞുമനുഷ്യനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുവെഴുത്തിൽ വായിക്കുന്ന പോലെ ഞാൻ നിങ്ങളുടെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന യഹോവ, ആണിപ്പഴുതുള്ള കരത്താൽ വിടുതൽ വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ വചനത്തെ അയച്ച് അവരെ വിടുവിക്കും. ആ എഴുതപ്പെട്ട വചനം ഇന്ന് രാത്രിയിൽ ശക്തമായി അവിടുന്ന് വെളിപ്പെടുവാൻ അവിടുന്ന് ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ കൺവെൻഷൻ ഞങ്ങളുടെ ജീവിതത്തിലേറിയ അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കുന്നതിനാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന യാചന കേട്ടതിനാൽ നന്ദിയോടെ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. പ്രൈസ് ദി ലോർഡ്. കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടതിനാൽ നമുക്ക് ഒന്നിച്ച് സ്തോത്രം ചെയ്യാം. പ്രൈസ് ദി ലോർഡ്. ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നൂറാമത് ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റ് ജനറൽ കൺവെൻഷന്റെ സമാപന രാത്രിയിൽ ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാ വിലപ്പെട്ട ദൈവദാസന്മാർക്കും എല്ലാ ദൈവമക്കൾക്കും ഈ ശബ്ദപരിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും പ്രത്യേകാൽ വിവിധ ചാനലുകളിലൂടെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഈ കൺവെൻഷൻ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനം അറിയിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. ഈ സഭയുടെ സ്ഥാപകത്തിനായി ദൈവം ഉപയോഗിച്ച മിഷണറി വരിയൻ റോബർട്ട് എഫ് കുക്ക് 1923 താൻ സ്ഥാപിച്ച സഭകളുടെ ജനറൽ കൺവെൻഷൻ പമ്പ നദിയുടെ മണൽപ്പുറത്ത് നടത്തുവാനിടയായി. പ്രൈസ് ദി ലോർഡ്. വളരെ ചുരുക്കം ആളുകളെ കൊണ്ട് ആരംഭിച്ച ജനറൽ കൺവെൻഷൻ 2023 ആയപ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികളാൽ ആയിരങ്ങൾ സംബന്ധിക്കുന്ന ഒരു വലിയ മഹായോഗമായി സ്വർഗത്തിലെ ദൈവം ഇതിനെ തീർത്തതോർത്ത് എല്ലാ മഹത്വവും മാനവും കർത്താവ് നമുക്ക് അർപ്പിച്ച് സ്തോത്രം ചെയ്യാം. പ്രൈസ് ദി ലോർഡ്. പിന്നിട്ട നാളുകളിൽ സഭയെ നയിച്ച വിലപ്പെട്ട ദൈവദാസന്മാർ, ഹല്ലേലൂയ, സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ച ദൈവമക്കൾ എല്ലാവരെയും ഈ തരുണത്തിൽ ഓർക്കുകയാണ്. ദീർഘ 100 വർഷങ്ങളിലെ ചരിത്രം പറയാനുള്ള ഈ ദൈവസഭയെ ഓർത്ത് നമുക്ക് അഭിമാനം കൊള്ളാം. ദൈവം നമ്മെ നടത്തിയതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രൈസ് ദി ലോർഡ്. പ്രത്യേകിച്ച് 23-ാം തിങ്കളാഴ്ച വൈകിട്ട് ഈ യോഗം പ്രാർത്ഥിച്ച് ഉദ്ഘാടനം ചെയ്ത സമയം മുതൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമുക്കിവിടെ അനുഭവിപ്പാനിടയായി. തലയാഴ്ചയിൽ കോവിഡിൻ്റെ അല്പമായ ബുദ്ധിമുട്ടുകളുടെ ഒരു അറിയിപ്പുകളൊക്കെ ഉണ്ടായി എന്താകുമെന്നൊക്കെ നാം സന്ദേഹിച്ചെങ്കിലും ദൈവം അതിനെയെല്ലാം നിയന്ത്രിച്ച് ഈ മഹായോഗങ്ങൾക്ക് ഒരു തടസ്സം വരാതെ വണ്ണം ഇതുവരെ പരിപാലിച്ചതോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. 2-ാം ദിനം മഴയുടെ അല്പം ബുദ്ധിമുട്ടുണ്ടായെങ്കിലും മഴയ്ക്കോ പ്രകൃതിക്ഷോഭങ്ങൾക്കോ ഒന്നും നമ്മെ ജയിക്കാൻ ദൈവം അനുവദിച്ചില്ല. പ്രൈസ് ദി ലോർഡ്. ആ രാത്രിയിലും മനോഹരമായ യോഗം ഇവിടെ നടക്കുവാനിടയായല്ലോ. ഇന്ന് രാത്രി സമാപന യോഗത്തിൽ വന്നു ചേർന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ദൈവസനിൽ പാടി ആനന്ദിച്ച് പ്രാർത്ഥിച്ച് വചനം കേട്ട് ബലപ്പെട്ട് വിടുതലോടെ ശരീരത്തിലും ആത്മാവിലും വിടുതലോടെ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തോടെ മടങ്ങിപ്പോകുവാൻ സർവകൃപാലുവായ ദൈവം നമുക്കേവർക്കും ഇടയാക്കുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ഈ കാലഘട്ടത്തിൽ ദൈവസഭയെ നയിപ്പാൻ ദൈവത്താൽ നിയോഗിതനായ നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് ഓഫീസർ പ്രൊഫസർ സി സി തോമസിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. അദ്ദേഹത്തിൻ്റെ എല്ലാ അക്ഷീണ അധ്വാനങ്ങൾക്കായും അദ്ദേഹത്തിൻ്റെ നീർത്ത പാടവത്തിനായും ദീർഘവീക്ഷണങ്ങൾക്കായും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സ്തോത്രം. അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ആമേൻ. ഹല്ലേലൂയ. ഓരോ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്ന ആ ഒരു ദൈവദാസനാണ്. അതാണ് ഈ വിജയത്തിൻ്റെ എല്ലാം പുറകിലെ ഏറ്റവും വലിയ കാര്യം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ദാസൻ്റെ അനുഗ്രഹീതമായ നേതൃത്വത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. ദൈവം തൻ്റെ ദാസനെ സഹായിക്കട്ടെ. വന്ദനം അറിയിക്കുന്നു. നമ്മുടെ ഏഷ്യ പസഫിക്കിൻ്റെ ഫീൽഡ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന ബിഷപ്പ് ആൻഡ്രൂ ബിൻഡ ഇന്ന് രാത്രി നമ്മളോടൊപ്പമുണ്ട്. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ യോഗങ്ങൾക്ക് വരികയും നമ്മോട് സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വവും അദ്ദേഹത്തിൻ്റെ വചന ശുശ്രൂഷയൊക്കെ നമുക്ക് വലിയ അനുഗ്രഹമായിരുന്നല്ലോ. കർത്താവ് ദാസനെ ഓർത്ത് നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. വെൽക്കം സാർ.
പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ പസേം കുഞ്ഞപ്പി, കർണാടക സ്റ്റേറ്റ് ഓഫീസർ നമ്മുടെ നടുവിലുണ്ട്. നമ്മുടെ മുൻ കേരള സ്റ്റേറ്റ് അസിസ്റ്റന്റ് ഓഫീസർ പാസ്റ്റർ പി ജി മാത്യുസ് നമ്മുടെ നടുവിലുണ്ട്. ചർച്ച് ഓഫ് ഗോഡ് ദോഹ സഭാസൂക്ഷകൻ പാസ്റ്റർ ബിനു വർഗീസ് നമ്മളോടൊപ്പം ഉണ്ട്. ന്യൂയോർക്കിൽ നിന്ന് വന്ന കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ നമ്മുടെ ഒരു ഭാഗമായ പാസ്റ്റർ സംഗച്ചൻ സി തോമസ് നമ്മളോടൊപ്പമുണ്ട്. ഈ ദൈവദാസന്മാരെ എല്ലാം ഈ രാത്രി യോഗത്തിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു, വന്ദനമറിയിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പാസ്റ്റർ വൈ റെജി, എഡ്യൂക്കേഷൻ ഡയറക്ടർ ഡോക്ടർ ഷിബു കെ മാത്യു, കൗൺസിൽ സെക്രട്ടറി പാസ്റ്റർ സജി ജോർജ്, കൗൺസിൽ ജോയിന്റ് സെക്രട്ടറി പാസ്റ്റർ സാങ്കുട്ടി മാത്യു, കൗൺസിൽ നമ്മുടെ സ്റ്റേറ്റ് ട്രഷറർ പാസ്റ്റർ ഫിന്നി ജോസഫ്, ഈ ദൈവദാസന്മാരെ പ്രത്യേകാൽ വന്ദനം ചെയ്യുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. നമ്മുടെ സ്റ്റേറ്റ് ഓഫീസറോടൊപ്പം ദൈവസഭയുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം കൂടെ നിന്ന് നേതൃത്വം വഹിക്കുന്ന അനുഗ്രഹീത സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ എല്ലാവരും ഈ സ്റ്റേജിലുണ്ട്. എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള വന്ദനവും സ്വാഗതവും അറിയിക്കുകയാണ്. ഹല്ലേലൂയ. ഗവേണിംഗ് ബോർഡ് അംഗങ്ങളായി കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന ദൈവദാസന്മാർ ഈ വേദിയിലുണ്ട്. അവർക്കും പ്രത്യേകം വന്ദനം അറിയിക്കുന്നു. നമ്മുടെ എല്ലാ അധ്വാനങ്ങളുടെ പുറകിൽ വ്യക്തമായി നിലകൊള്ളുന്ന നമ്മുടെ സ്റ്റേറ്റ് ബിലിവേഴ്സ് ബോർഡ് അംഗങ്ങൾ, അതിൻ്റെ ഭാരവാഹികൾ, പ്രത്യേകാൽ അതിൻ്റെ സെക്രട്ടറി ബ്രദർ ജോസഫ് മറ്റത്തുകാരെ ഉൾപ്പെടെയുള്ള സഹോദരന്മാരുടെ, ദൈവദാസന്മാരുടെ സേവനങ്ങൾ, അവരുടെ നേതൃത്വം നമുക്കൊരു അനുഗ്രഹമാണ്. അവരെ എല്ലാവരെയും യോഗത്തിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. 18 ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മുടെ ദൈവസഭയ കേരള സ്റ്റേറ്റിനുണ്ട്. അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന അനുഗ്രഹീതരായ ദൈവദാസന്മാരുടെ ഒരു നിര നമ്മുടെ വേദിയിലുണ്ടല്ലോ. എല്ലാവർക്കും വന്ദനം ചെയ്യുന്നു. കേരളത്തിൻ്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള സെൻ്ററുകളിൽ 94 സെൻ്ററുകളിൽ കർത്താവിൻ്റെ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അനുഗ്രഹീതരായ സെൻ്റർ ശുശ്രൂഷകന്മാർ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ സാന്നിധ്യം ഈ വേദിക്കൊരു അനുഗ്രഹമാണ്. ദൈവം അവരെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവർക്ക് സ്വാഗതം അറിയിക്കുന്നു. പ്രാദേശിക സഭകളിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ശക്തമായി പ്രയോജനപ്പെടുന്ന അനുഗ്രഹീതരായ ദൈവദാസന്മാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നല്ലോ. നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. കേരളത്തിൻ്റെ തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ, അല്ലെങ്കിൽ വിവിധയിടങ്ങളിൽ നിന്ന്, വിവിധ ലോക്കൽ സഭകളിൽ നിന്ന് ഈ കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾ, സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളാണ് ദൈവസഭയുടെ സ്വത്ത്. ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. നിങ്ങളോണ്ടാ ദൈവസഭ വിജയകരമായി നിൽക്കുന്നത്. നിങ്ങളുടെ ത്യാഗപരമായ ഈ ഹല്ലേലൂയ വരവിനായി, ഈ കൺവെൻഷനെ നിങ്ങൾ സ്നേഹിച്ചതിനാൽ, ദൈവനാമത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നതിനാൽ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. വിവിധ നിലകളിൽ ഈ കൺവെൻഷന്റെ വിജയത്തിനായി അധ്വാനിക്കുന്ന എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്. മനോഹരമായ ഗാന ശുശ്രൂഷയ്ക്കും ആരാധനയ്ക്കും നേതൃത്വം വഹിക്കുന്ന കൊയറിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവരെയും സർവകൃപാലുവായ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന് നാം ദൈവവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. കർത്താവിൻ്റെ അഭിഷിക്തൻ നമ്മുടെ എഡ്യൂക്കേഷൻ ഡയറക്ടർ ഡോക്ടർ ഷിബു കെ മാത്യു ആണ് ആദ്യ പ്രസംഗകൻ. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്റ്റേറ്റ് ഓഫീസറോടൊപ്പം ദൈവസഭയുടെ ഭരണ നിർവഹണത്തിൽ വളരെ സുഗ്രഹമായ സേവനമനുഷ്ഠിക്കുന്ന കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ, കഴിഞ്ഞ നാളുകൾ നമ്മുടെ കൺവെൻഷൻ വേദികളിൽ ശക്തമായ ദൂത് അറിയിച്ചിട്ടുള്ള കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ ഡോക്ടർ ഷിബു കെ മാത്യുവിനെ ഈ രാത്രി തുടർന്ന് ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ ഞാൻ ഹാർദ്ദമായി ക്ഷണിക്കുന്നു. ദൈവം തന്നെ ദാസനെ ശക്തമായി ഉപയോഗിക്കേണ്ടതിനായി പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസ്ഥലായിരിക്കാം. ഇന്ന് രാത്രിയിൽ ഈ കൺവെൻഷന് അധ്യക്ഷനായിരിക്കുന്ന ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ സൺഡേ സ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ജെ ജോസഫ് അവർകൾ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാർ, വിശേഷാൽ ചർച്ച് ഓഫ് ഗോഡിൻ്റെ ബഹുമാന്യനായ സ്റ്റേറ്റ് ഓവർസിയർ സി സി തോമസ് സാർ അവർ, അദ്ദേഹത്തോടൊപ്പം ദൈവസഭയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ദൈവസഭയുടെ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റ് പാസ്റ്റർ വൈറജി അവർകൾ, സ്റ്റേറ്റ് കൗൺസിൽ സെക്രട്ടറി പാസ്റ്റർ സജി ജോർജ്, ജോയിൻറ്റ് സെക്രട്ടറി പാസ്റ്റർ സാംകുട്ടി മാത്യു, സ്റ്റേറ്റ് ട്രഷറർ പാസ്റ്റർ ഫിന്നി ജോസഫ്, വിശ്വാസ സമൂഹത്തിന് അതിശക്തമായ നേതൃത്വം കൊടുക്കുന്ന കർത്താവിൻ്റെ ദാസൻ ബ്രദർ ജോസഫ് മറ്റത്തുകാല, ദൈവസഭയുടെ ആദരണീയനായ ഫീൽഡ് ഡയറക്ടർ, ഐ എം വെരി ഹാപ്പി ടു ബി ഹിയർ വിത്ത് അവർ ബിലവഡ് ഫീൽഡ് ഡയറക്ടർ ബിഷപ്പ് ആൻഡ്രൂ ബിൻഡ. ഹിസ് എമിനൻറ്റ് ലീഡർഷിപ്പ് ഈസ് എ ബ്ലെസ്സിങ് ഫോർ ചർച്ച് ഓഫ് ഗോഡ് ഏഷ്യ പസഫിക് റീജിയൻ. താങ്ക് യു. ഞാൻ വളരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠന്മാരായ ദൈവദാസന്മാർ ഈ സദസ്സിൽ സന്നിഹിതരാണ്. ഈ വേദിയിൽ ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന
നൂറുകണക്കിന് ദൈവദാസന്മാർ, കർത്താവിൻ്റെ മക്കൾ, നിങ്ങളെല്ലാവരെയും ഓർത്ത് ഞാൻ ഇന്ന് രാത്രിയിൽ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഇന്ന് രാത്രിയിൽ ഇവിടെ അല്പസമയം ദൈവവചനം ശുശ്രൂഷിക്കുവാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ ജനിച്ചു വീണ പ്രസ്ഥാനത്തിൻ്റെ മടിത്തട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അനേക വർഷങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായി, ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിയായി, വൈപിയിൽ പ്രവർത്തകനായി, ബൈബിൾ കോളേജ് അധ്യാപകനായി വിവിധ നിലകളിൽ പ്രവർത്തിക്കുവാൻ വലിയവനായ ദൈവം എൻ്റെ ജീവിതത്തിൽ അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. ഞാനിന്ന് പകൽ ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ സ്മരിക്കേണ്ട പല വ്യക്തിത്വങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. പക്ഷേ വിശാലമായി അവരെക്കുറിച്ച് പ്രതിപാദിക്കുവാൻ എൻ്റെ മുന്നിൽ സമയം വളരെ കുറവാണ്. ഞാനിന്ന് പകൽ നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുമ്പോൾ എൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും അധികം സഹായമായി തീർന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ ദാസൻ, നമ്മുടെ ബഹുമാനിയനായ സ്റ്റേറ്റ് ഓവർസിയർ സി സി തോമസ് സാർ അവരുകളാണ്. ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡ് തിയോളജിക്കൽ സെമിനാരിയുടെ അഡ്മിനിസ്ട്രേറ്ററായി കർത്താവിൻ്റെ ദാസൻ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഈ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുവാൻ ദൈവം എനിക്ക് അവസരമൊരുക്കി തന്നിട്ടുണ്ട്. ദീർഘവർഷങ്ങൾ ചർച്ച് ഓഫ് ഗോഡിൻ്റെ യൂത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് കർത്താവിൻ്റെ ദാസൻ നേതൃത്വം കൊടുക്കുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ആയിരിക്കാൻ ദൈവം എനിക്ക് അവസരമൊരുക്കി തന്നിട്ടുണ്ട്. കർത്താവിൻ്റെ ദാസനും കുടുംബവും അമേരിക്കയിലായിരുന്ന നാളുകളിൽ ഏകദേശം 6 വർഷത്തോളം പ്രിയപ്പെട്ടോടൊപ്പം വിവിധ സമയങ്ങളിൽ സമയം ചെലവഴിക്കുവാനും ആ കുടുംബത്തിൻ്റെ ഒത്തിരി സ്നേഹവും സൽക്കാരങ്ങളും അനുഭവിക്കുവാനും എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഭാഗ്യമൊരുക്കി തന്നിട്ടുണ്ട്. എല്ലാ നിലയിലും എന്നെ കൈവിടിച്ച് ഉയർത്തിയ വിലപ്പെട്ട കർത്താവിൻ്റെ ദാസന് എല്ലാവിധ സ്നേഹവും വന്ദനവും ഇന്ന് രാത്രിയിൽ വീണ്ടും ഞാനിവിടെ അർപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാത്സല്യ കുടുംബം മുഴുവൻ ഇന്ന് രാത്രിയിൽ ഈ മഹായോഗത്തിൽ സംബന്ധിക്കുന്നതോർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അമേരിക്കയിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ അവർ കുടുംബമായി കടന്നു വരുവാനും, ഗ്രാൻഡ് നഥനയിൽ അവർ കുടുംബമായി കുഞ്ഞുങ്ങൾ അവർ വരുവാനും ഈ യോഗത്തിൽ ഇന്ന് രാത്രിയിൽ ഇവിടെ ആയിരിക്കുന്നതിലും ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ വളരെ സ്നേഹിക്കുന്ന വാത്സല്യ കുഞ്ഞുങ്ങളാണ് അവർ. ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ വാത്സല്യ മാതാപിതാക്കളെ ഞാൻ ഓർക്കുന്നു. നിത്യതയിൽ വിശ്രമിക്കുന്ന എൻ്റെ മാതാവിനെ ഞാൻ സ്മരിക്കുന്നു. എനിക്ക് പ്രിയമുള്ള, എനിക്ക് പിന്തുണ നൽകിയ എല്ലാവരെയും ഞാൻ ഇത്തവണത്തിൽ സ്മരിക്കുന്നു. കർത്താവ് നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. 100th വർഷത്തിലെ ശതാബ്ദി കൺവെൻഷൻ്റെ സമാപന പ്രോഗ്രാം ഇന്ന് പകൽ ഈ പന്തലിൽ വെച്ച് നടത്തുവാൻ വലിയവനായ ദൈവം കൃപ ചെയ്തു. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ പ്രവർത്തനങ്ങൾ ദൈവസഭയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും ദൈവസഭയ്ക്ക് ഇന്ന് കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടെ ഞാൻ ഇത്തരണത്തിൽ ഓർക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പ് ഞാൻ പ്രിയപ്പെട്ടവരോടൊരു വാചകം ഓർപ്പിക്കട്ടെ. ഈ പ്രപഞ്ചത്തിൻ്റെയും മാനവരാശിയുടെയും സൃഷ്ടിപ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിത്വം എന്ന് പറയുന്നത് ഒരതുല്യ പ്രഭയാണ്. പ്രിയമുള്ളവരെ, അത്രയും വലിയൊരു വ്യക്തിത്വത്തെ ഈ ഭൂമി പിന്നെ കണ്ടിട്ടില്ല. ഈ സൃഷ്ടിയിൽ നമ്മൾ നോക്കിയാൽ സങ്കീർണമായി സൃഷ്ടി പിടിച്ചു നിൽക്കുന്നത് അതുല്യ ശക്തിയുടെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഈ ഭൂമിയിലെ സൃഷ്ടിപ്പിൽ ഏറ്റവും സങ്കീർണമായ സൃഷ്ടി എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന, ഇവിടെ നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ്. മനുഷ്യ സൃഷ്ടിയോളം സങ്കീർണമായ വേറൊരു സൃഷ്ടി ഈ ഭൂമിയിൽ വേറെയില്ല. നൂറുകണക്കിനല്ല, ലക്ഷക്കണക്കിന് തടമുടി നാരുകളേക്കാൾ വലിപ്പം കുറഞ്ഞ നാഡീ വ്യൂഹം കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന മനുഷ്യ ശരീരമാണ് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും. ഇതിലൊരു നാഡീ വ്യൂഹത്തിലെ ഒരെണ്ണത്തിൻ്റെ താളം തെറ്റിയാൽ താളം തെറ്റുന്ന സങ്കീർണമായ സൃഷ്ടിയാണ് ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങളും. അതൊക്കെ പല പ്രാവശ്യം താളം തെറ്റിയിട്ടും ഇന്ന് രാത്രിയിലും ആരോഗ്യത്തോടെ, ബലത്തോടെ, സൗഖ്യത്തോടെ ഇവിടെ ഇരിക്കുവാൻ നമുക്ക് ഭാഗ്യം തന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഓർത്താൽ എങ്ങനെ നമുക്ക് മൗനമായി ഇരിക്കുവാൻ കഴിയും? അനേക താളം തെറ്റലുകളെ തരണം ചെയ്തും ഇന്ന് രാത്രിയിലും അല്പം ആരോഗ്യത്തോടെ, ബലത്തോടെ ഇവിടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്ന ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതിയാകും. ദൈവസഭ ഒരുമിച്ച് അല്പസമയം കർത്താവിനെ സ്തുതിക്കട്ടെ. എല്ലാ നാവും കർത്താവിനെ സ്തുതിക്കട്ടെ. നാവിന് ബലം തന്ന കർത്താവിന്, ബുദ്ധിക്ക് സ്ഥിരത തന്ന കർത്താവിന്, നടക്കുവാൻ ആരോഗ്യം തന്ന കർത്താവിന്, കരത്തെ ചലിപ്പിക്കുവാൻ ശക്തി നൽകിയ കർത്താവിന്, ഓ എല്ലാവരും ചേർന്ന് അല്പസമയം ശബ്ദമുയർത്തി കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. ജീവനുള്ളതൊക്കെ ഇന്ന് രാത്രിയിൽ ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമ്മളെ സ്തുതിപ്പിക്കുവാൻ ഒരു പാസ്റ്റർ നിർബന്ധിക്കേണ്ട കാര്യമില്ല. ആരും നമ്മളെ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല. ആരും നമ്മളോട് പറയേണ്ട കാര്യമില്ല. ഇന്ന് രാത്രിയിൽ നമ്മുടെ സൃഷ്ടിതാവിനെ സ്തുതിക്കുവാൻ ആരുടെ നിർബന്ധം ആവശ്യമില്ല. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ദൈവസന്നിധിയിൽ നമ്മുടെ അധരങ്ങൾ ചലിക്കുന്ന രാത്രിയായി തീരട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കുറിവാക്യമായി എടുത്ത പുസ്തകത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു വേദഭാഗത്തിലേക്ക്
ഞാൻ പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധയെ ആകർഷിക്കുവാൻ നിരാത്രിൽ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20:31 വളരെ പ്രസിദ്ധമായ വേദഭാഗം. നിരാത്രിയിൽ അല്പസമയത്തെ ചിന്തയ്ക്കായി നമുക്ക് ചേർന്ന് നമുക്ക് വായിക്കാം. ദൈവത്തിനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യരിൽ പിശാച് നടത്തിയ ഏറ്റവും വലിയ കടന്നുകയറ്റമാണ് ദൈവത്തിൽ നിന്ന് മാനവകുലത്തെ അകറ്റിക്കളഞ്ഞത്. ദൈവത്തിന്റെ സൃഷ്ടിയാകുന്ന ആദമിന്റെയും ഹവ്വയുടെയും ജീവിതത്തിൽ പൈശാചികൻ നടത്തിയ ഏറ്റവും വലിയ കടന്നുകയറ്റ നിമിത്തം അന്നേ അവർ ദൈവത്തോട് മത്സരിക്കുവാൻ ആരംഭിച്ചു. ഇന്നും മാനവകുലത്തിൽ നിന്ന് മത്സരം വിട്ടുമാറിയിട്ടില്ല. പിശാചിന്റെ ആലോചനയെ മനുഷ്യൻ തെരഞ്ഞെടുത്തത് മുഖാന്തരം ദൂരവ്യാപകമായ വിനാശകരമായ അനേക സംഭവങ്ങൾക്ക് മാനവരാശി സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതിലേറ്റവും വലിയ വിനാശകരമായ അവസ്ഥ സൃഷ്ടിതാവായ ദൈവത്തിൽ നിന്ന് മനുഷ്യന് വിള്ളൽ ഉണ്ടായി. മനുഷ്യനകന്നു. തന്മൂലം തിന്മയുടെ പ്രത്യാഘാതം മാനവരാശി അന്നു മുതലേ അനുഭവിക്കുവാൻ തുടങ്ങി. അങ്ങനെ പൈശാചിക കരാളഹസ്തത്തിൽ അകപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മാനവകുലത്തെ ദൈവത്തോട് അടുപ്പിക്കുന്ന ദൈവിക പദ്ധതിയായിരുന്നു നസ്രയനായ യേശു ക്രിസ്തു. തിന്മ നിറഞ്ഞ ഈ ഭൂമിയിൽ, കഷ്ടപ്പാട് നിറഞ്ഞ ഈ ലോകത്തിൽ, ഈ ലോകത്തിലേക്ക് അവൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നേരിട്ടിറങ്ങി വന്ന് തിന്മയിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, കഷ്ടത്തിൽ നിന്ന് നമുക്ക് സ്വാതന്ത്ര്യം നൽകി നമ്മളെ വീണ്ടെടുക്കുവാൻ വെളിപ്പെട്ടവൻ ഇന്ന് രാത്രിയിലും ഈ സുവിശേഷ മഹായോഗത്തിൽ നമ്മുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അതിനുവേണ്ടി അവൻ സ്ഥാപിച്ച അവന്റെ സമൂഹമാണ് ദൈവത്തിന്റെ സഭ. ഇന്ന് പകൽ ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റായി ഈ മഹാസമ്മേളനത്തിൽ ഞാനും നിങ്ങളും സംഘടിച്ചു കൂടി വന്നിരിക്കുമ്പോൾ തിന്മയിൽ നിന്ന് വിളിച്ചു വേർതിരിച്ച് അവനോട് ചേർന്ന് നിൽക്കുവാൻ അവൻ തിരഞ്ഞെടുത്ത കൂട്ടമാണ് ദൈവത്തിന്റെ സഭ. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ അനേക ശക്തികൾ ദൈവസഭയ്ക്കെതിരെ സംഘടിച്ചിട്ടും അനേക പദ്ധതികൾ ദൈവസഭയ്ക്കെതിരെ എഴുന്നേറ്റിട്ടും രാജാക്കന്മാർ ദൈവസഭയ്ക്കെതിരെ തിരിഞ്ഞിട്ടും ഇന്നും ഇത് പിടിച്ചു നിൽക്കുവാനുള്ള ഏക കാരണം ഇത് ദൈവത്തിന്റെ സമൂഹമാണ്. ഇത് ദൈവം സ്ഥാപിച്ചതാണ്. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. കൈസരിയ ഫിലിപ്പയിൽ വെച്ച് യഹോവയായ വലിയവനായ കർത്താവ് ദൈവസഭയുടെ സ്ഥാപനത്തെ കുറിച്ച് പ്രഖ്യാപനം നടത്തുമ്പോൾ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ജാതീയ ദൈവമായ ബാൽ വിഗ്രഹങ്ങളെ കൊണ്ട് കൈസരിയ ഫിലിപ്പിയ നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവതകളുടെ ദേവതയായ അശേര ദേവതയുടെ പ്രതിഷ്ഠകൾ കൈസരിയ ഫിലിപ്പിയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ദേവന്മാരുടെ ദേവനെയും ദേവതകളുടെ ദേവതയും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് തന്റെ അരിമ ശിഷ്യനായ പത്രോസിനെ ചേർത്ത് നിർത്തി അവന്റെ പേരെന്തെന്ന് ചോദിച്ചിട്ട് പേരിന് വ്യാഖ്യാനം കൊടുത്ത് അന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനമാ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അന്ന് മുതൽ ഇന്ന് വരെ അതിന് നേരെ വാദിച്ച സകല ബന്ധനങ്ങളെ തകർത്തുകൊണ്ട് 100th പി സെന്റിനിയൽ സെലിബ്രേഷൻ കൺവെൻഷനിൽ ഇത്രയും വലിയ ജനക്കൂട്ടമായി, ഇത്രയും വലിയ സമൂഹമായി തടിച്ചു കൂടാൻ കൃപ നൽകിയതിന്റെ കാരണം അവൻ പ്രഖ്യാപിച്ച പ്രഖ്യാപനം ഇന്നും നിറവേറ്റുവാൻ അവൻ കഴിവുള്ള ദൈവമാണ്. സാധാരണക്കാരുടെ ഒരു കൂട്ടമല്ല ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നത്. വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവസഭയാകുന്ന കൂട്ടമാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാനും നിങ്ങളും അത് മറന്നു പോകരുത് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഈ സമൂഹത്തിന് ദൈവം നൽകിയ ഒരു ഗിഫ്റ്റ് ആയിരുന്നു ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. നമ്മുടെ മാഗ്ന കാർട്ട, നമ്മുടെ ഫ്രീഡം ഓഫ് ബൈലോ, ബൈലോയുടെ ഫ്രീഡം, സ്വാതന്ത്ര്യത്തിന്റെ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ നൽകി തന്നതാണ് ദൈവത്തിന്റെ വചനം. ഈ വചനത്തെ കുറിച്ച് ഈ നമ്മൾ വായിച്ച യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പ്രാരംഭ ഭാഗത്തിൽ തന്നെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ കരസ്ഥ പുസ്തകത്തിൽ എഴുതിയ ഈ വാചകങ്ങൾ സത്യമെന്ന് തിരിച്ചറിഞ്ഞ് നെഞ്ചിലേറ്റിയവരാ ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന ദൈവത്തിന്റെ മക്കൾ. നമ്മൾ അബദ്ധം പറ്റിയവരല്ല. 100 വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ബൈബിൾ സത്യമാണോ എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ടായിരുന്നു. കിഴവി കഥകളോ നടക്കാത്ത സംഭവങ്ങളോ ചേർത്തെഴുതിയ ഒരു പുസ്തകമാണ് വിശുദ്ധ
പ്രശസ്ത വേദപുസ്തകം എന്ന് വ്യാഖ്യാനിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ 100 വർഷത്തിനിടെ ഏറ്റവും വലിയ പരിവേഷണമായ എക്സ്കവേഷൻസ് നടത്തിയ സകല സ്ഥലങ്ങളിലും ഈ പുസ്തകം സത്യമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ കണ്ടെടുക്കുവാൻ ആർക്കിയോളജിക്കൽ എവിഡൻസസ് ഈ ഭൂമിയിൽ തന്നെ ലഭിച്ചുവെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇവിടെ ഇരിക്കുന്ന നമ്മൾ അബദ്ധം പറ്റിയവരല്ല. നമ്മൾ വിശ്വസിച്ചത് ലോകത്തിന്റെ ഭാവിയെ നിർണയിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഇന്ന് രാത്രിയിൽ അത് മറന്നു പോകരുത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഈ പുസ്തകത്തിന്റെ വിശ്വാസ്യത സത്യമാണെന്ന് തെളിയിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ ഇന്നും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. നിവൃത്തിയായ പ്രവചനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ പ്രവചനം യേശുക്രിസ്തുവായിരുന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിന് 100 ആണ്ടുകൾക്ക് മുമ്പ് തന്നെ യെശയ്യാ പ്രവചനം സങ്കീർത്തനക്കാരനും എഴുതി, ഇവൻ വരും, അവൻ ക്രൂശിക്കപ്പെടും എന്ന് അവർ വർഷങ്ങൾക്ക് മുമ്പ് എഴുതിക്കൊണ്ട് ക്രൂശ് മരണത്തിന്റെ ആധികാരികത പഴയ നിയമത്തിൽ തന്നെ തെളിയിച്ചുകൊണ്ട് ഇന്നും മുന്നേറുന്ന പ്രസ്ഥാനമാണ് ദൈവത്തിന്റെ സഭ. ഹല്ലേലൂയാ. ഇതിന്റെ ആധികാരികതയെ കുറിച്ച് ഒത്തിരി ഒന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ചുരുക്കി പറയാം. 1600 വർഷങ്ങൾ കൊണ്ട് 40-ൽ എഴുത്തുകാരെ വെച്ചുകൊണ്ട് 3-ൽ ഭാഷകളിൽ തന്റെ വ്യത്യസ്ത ദൈവദാസന്മാരെ കൊണ്ട് എഴുതി തികച്ച പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ഒന്നുകൂടി പറഞ്ഞാൽ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും മരണത്തിന്റെ ശക്തിയിൽ നിന്നും ആളുകളെ രക്ഷിക്കുവാനുള്ള ദൈവിക പദ്ധതിയാ വിശുദ്ധ വേദപുസ്തകം. അതുകൊണ്ട് ഞാൻ ഇന്ന് പകൽ ഒന്നുകൂടി പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് വിശുദ്ധ വേദപുസ്തകം. വേദപുസ്തകം കയ്യിലുള്ളവരെല്ലാം എടുത്ത് കർത്താവിനൊന്ന് ശബ്ദമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഇതാണ് നമ്മുടെ ബൈബിളോ, ഇതാണ് നമ്മുടെ മാഗ്നാ കാർട്ട. ഇതിനെ തിരുത്തുവാൻ, ഈ ആധികാരിക പ്രമാണത്തെ തിരുത്തുവാൻ ഇന്ന് വരെ ദൈവസഭ തയ്യാറാകാത്തത് കൊണ്ടാണ് ഇന്ന് രാത്രിയിലും ഇതൊരു മഹാസമ്മേളനമായി ഇവിടെ നിൽക്കുന്നത്. നമുക്ക് ചേർന്ന് കർത്താവിൻ്റെ ഒന്ന് സ്തോത്രം ചെയ്യാം. ദുരുപദേശങ്ങൾ ശക്തമായി കൊണ്ടിരിക്കുന്നു, പ്രതിസന്ധികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ കുറിച്ച് അടുത്ത സമയത്ത് ഒരു വ്യക്തി പറഞ്ഞത് നിങ്ങളെല്ലാവരും വായിച്ചു കാണും, സ്നാനപ്പെടാതെ സ്വർഗത്തിൽ പോകാം, യേശുവെ എന്ന് വിളിച്ചാൽ മതിയെന്നുള്ള ദുരുപദേശങ്ങൾ നമ്മുടെ മധ്യത്തിൽ ശക്തമായിരിക്കുമ്പോൾ ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിന്റെ ദൈവസഭ ളുടെ ഏറ്റവും വലിയ പ്രത്യേകത എഴുതിയത് ഇത് തിരുത്താൻ നമ്മൾ തയ്യാറല്ല. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഗോത്രപിതാക്കന്മാർക്ക് അവൻ വെളിപ്പെട്ടു, പുതിയ നിയമവിശ്വാസികൾക്ക് അവൻ വെളിപ്പെടുത്തു. യേശു ക്രിസ്തുവിൽ കൂടിയും ശിഷ്യന്മാരിൽ കൂടിയും ആദിമസഭയിൽ അവൻ്റെ പദ്ധതി അവൻ നടപ്പിലാക്കി. ഇന്ന് രാത്രിയിലും അവൻ്റെ പദ്ധതി നടപ്പിലാക്കുവാൻ അവനിവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഗോത്രപിതാക്കന്മാരെ നിയന്ത്രിച്ചവൻ, ആദിമസഭയെ നിയന്ത്രിച്ചവൻ, യേശു ക്രിസ്തുവിൽ കൂടി തൻ്റെ പ്രവൃത്തി ഈ ഭൂമിയിൽ തികച്ചവൻ, പിതാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം, ഓ പുത്രനായ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിൽ ഇവിടെ ഉള്ളതോർത്ത് ചേർന്ന് നമുക്ക് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയാ. ഞാൻ ഒന്നുകൂടി പറഞ്ഞാൽ പുതിയ നിയമത്തിലെ ആദ്യത്തെ പുസ്തകമായ മത്തായി സുവിശേഷം 1:1 പുതിയ നിയമത്തിലെ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകം 22:21 എഴുതപ്പെട്ടിരിക്കുന്ന ഏകവചനം യേശു ക്രിസ്തു എന്നുള്ള പദമാണ്. യേശു ക്രിസ്തു എന്നുള്ള പദമാണ് ആദ്യത്തെ വാക്യത്തിൻ്റെ വരിയിലും അവസാനത്തെ വാക്യത്തിൻ്റെ വരിയിലും ശിഷ്യന്മാർക്കും അപ്പോസ്തോലന്മാർക്കും എഴുതുവാനുള്ള ഏകവചനം ഞങ്ങളുടെ കർത്താവ് യേശു ക്രിസ്തു എന്ന് മാത്രമാണ്. അതാണ് നമ്മൾ വിശ്വസിക്കുന്ന ദൈവവചനത്തിന്റെ പ്രത്യേകത. ഈ പുസ്തകത്തിന്റെ അമാനുഷ്യതകളും ഈ പുസ്തകത്തിന്റെ ശ്രേഷ്ഠതയും ഓർക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ നമുക്ക് ലഭിച്ച ഭാഗ്യം എത്ര വലുതാണ്. വെള്ള പേപ്പറിൽ കറുത്ത പുസ്തകത്തിലോ ചുമന്ന പുസ്തകത്തിലോ, കറുത്ത അക്ഷരത്തിലോ ചുമന്ന അക്ഷരത്തിലോ കേവലം എഴുതിയ ഒരു പുസ്തകമല്ല ഈ പുസ്തകം. ഈ പുസ്തകം ലോകത്തെ ജയിച്ച ചരിത്ര ഗ്രന്ഥമാണ്. ഓ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. ലോകത്തിന്റെ ഭാവി നിർണയിക്കുന്ന പുസ്തകമാണ് അല്ല, നമ്മുടെ ഭാവിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പുസ്തകമാണ്. ഇത് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനമാണ്. ഹല്ലേലൂയ. 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ദൈവസഭയിൽ ദുരുപദേശങ്ങൾ ശക്തമായി. ഏറ്റവും അധികം ശക്തമായ ദുരുപദേശം യേശു ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ യഹൂദന്മാർ ചോദ്യം ചെയ്തു. അവയിൽ മിക്കവയും, ദുരുപദേശങ്ങളിൽ മിക്കവയും യേശു ക്രിസ്തുവിന് വിരോധമായിട്ടുള്ളതായിരുന്നു. അവിടെ സത്യം സംരക്ഷിക്കപ്പെടേണ്ടെന്ന ഉത്തരവാദിത്വം അപ്പോസ്തലന്മാരിൽ അല്ലെങ്കിൽ ശിഷ്യന്മാരിൽ വന്നെത്തി. അവർ പതിയിരുന്നില്ല, മറവിടത്തിൽ മറഞ്ഞിരുന്നില്ല. സത്യം സംരക്ഷിക്കേണ്ടെന്ന സാഹചര്യം വന്നപ്പോൾ അപ്പോസ്തലന്മാർ ചാടി രംഗത്തിറങ്ങി. അവർ എഴുതി, ഇന്നും ദുരുപദേശത്തിനെതിരെ
വചനവിരുദ്ധമായ ഏത് ശബ്ദം കേട്ടാലും ഞാനും നിങ്ങളെ പോലുള്ള ദൈവദാസന്മാരാണ്, അതിനെതിരെ ശബ്ദമുയർത്തേണ്ടതും ദൈവസഭകളിൽ പ്രസംഗിക്കേണ്ടതും. യേശുക്രിസ്തുവിനെതിരെ ദുരുപദേശം ശക്തമായപ്പോൾ തൻ്റെ മാറോട് പറ്റിയിരുന്ന യോഹന്നാൻ അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല. താൻ ലേഖനം എഴുതി, സുവിശേഷം എഴുതി, താൻ ദൈവസഭയ്ക്ക് അത് സമ്മാനിച്ചു. പ്രൈസ് ദ ലോർഡ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയാം, പഠിച്ചതും പഠിപ്പിച്ചതുമൊക്കെ നമ്മുടെ മനസ്സിലും ദൃഷ്ടിയിലുമുണ്ട്. പഠിച്ചതും പഠിപ്പിച്ചതും കേട്ടതും നമ്മുടെ ഹൃദയത്തിൽ ഒതുക്കി വെക്കാനല്ല. ദൈവസഭയ്ക്ക് കോട്ടം തട്ടുന്ന ഏതൊരു വെല്ലുവിളി നമ്മുടെ മുന്നിലുണ്ടായാലും മടയിൽ കിടക്കുന്ന സിംഹങ്ങളെ പോലെ സടകുടഞ്ഞെഴുന്നേൽക്കുന്ന വീര്യമുള്ള ചില ദൈവദാസന്മാർ ഈ കൺവെൻഷൻ മുഖാന്തരം ദൈവസഭയിൽ എഴുന്നേൽക്കട്ടെ. ഉപദേശമില്ലെങ്കിൽ, പഠിപ്പിക്കലില്ലെങ്കിൽ, സത്യവചനം പഠിപ്പിക്കുന്നില്ലെങ്കിൽ ദൈവസഭയുടെ നിലനിൽപ്പെന്നേ തകർന്നു പോയേനെ. അതിന്നും നിലനിൽക്കുന്നത് നമ്മൾ പഠിപ്പിച്ചത് സത്യവചനമായതുകൊണ്ടാണ്. ഹല്ലേലൂയ. യേശുക്രിസ്തുവിനെതിരെയുള്ള ദുരുപദേശത്തെ ഖണ്ഡിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് യോഹന്നാൻ ഈ സുവിശേഷം എഴുതുവാൻ ഇടയായിത്തീർന്നത്. യേശു ചെയ്ത 30-ലധികം അത്ഭുതങ്ങളെക്കുറിച്ച് തിരുവചനത്തിൽ പറയുന്നുണ്ടെങ്കിലും 8 അത്ഭുതം മാത്രമേ യോഹന്നാൻ ഇതിനകത്ത് എഴുതിയുള്ളൂ. കാരണം താൻ പ്രസംഗിക്കുന്ന, താൻ പറയുന്ന വാദഗതികൾ തെളിയിക്കുവാനുള്ള അത്ഭുതങ്ങൾ മാത്രം താൻ ഈ പുസ്തകത്തിൽ എഴുതി. തൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം തെളിയിക്കുക എന്നുള്ളതായിരുന്നു. അവൻ്റെ ദൈവത്വത്തിനെതിരെ ഉണ്ടായ വെല്ലുവിളിക്ക് തടയിടുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ വാത്സല്യ ദൈവമക്കളോട് ഓർപ്പിക്കട്ടെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം നമുക്കൊരു ദൈവമുണ്ടെന്നുള്ളതാ. അതിലുപരി ഞാൻ ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതോ ഏറ്റവും വലിയ ഭാഗ്യം നമുക്കൊരു രക്ഷകനുണ്ടെന്നുള്ളതാ. ഓ, നമുക്കൊരു രക്ഷിതാവുണ്ടെന്നുള്ളതാ. നമ്മൾ പണിത ഇടിരുന്നല്ല വീടോ, നമ്മൾ ഉപയോഗിക്കുന്ന വിലപിടിപ്പിച്ചുള്ള വാഹനങ്ങളോ, നമ്മുടെ തലമുറകൾക്കുള്ള നല്ല ജോലിയോ, നമ്മുടെ വസ്തുവകകളോ, ഇതൊന്നുമല്ല പ്രിയമുള്ളവരെ നമ്മുടെ ഭാഗ്യം. എൻ്റെയും നിങ്ങളുടെയും ഭാഗ്യം എന്ന് പറയുന്നത് നമുക്കൊരു രക്ഷകനുണ്ട്, നമുക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. ഇന്ന് രാത്രിയിൽ അവൻ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഓ, നല്ല രക്ഷകനെ ഓർത്ത് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്യോ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രി പറ, യേശു ക്രിസ്തു എന്റെ ദൈവമാ. പ്രൈസ് ദ ലോർഡ്. യഹൂദന്മാർ പരിഹസിച്ച് തള്ളിയ യേശു എന്റെ ദൈവമാ. ജാതികൾ പരിഹസിച്ച് തള്ളിയ യേശു എന്റെ ദൈവമാ. പീലാത്തോസ് ക്രൂശീകരണത്തിന് വിധിച്ച യേശു എന്റെ ദൈവമാ. ശബ്ദമുയർത്തി കർത്താവിനെ നമുക്ക് പറയാം, യേശു ക്രിസ്തു എന്റെ ദൈവമാണ്. യേശുക്രിസ്തുവിന്റെ ദൈവത്വം അന്ന് വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ടു. പക്ഷെ യേശു തന്നെ പറഞ്ഞു, ഞാൻ ദൈവമാണ്, ദൈവത്തിന്റെ പുത്രനാണ്. യേശുവിനെ കൈവിട്ടു പോയ സമയത്ത് ജോസഫും മറിയയും കൂടി യേശുവിനെ തേടി ആലയത്തിലേക്ക് ചെന്നപ്പോൾ മറിയ പറയുക, ഞാനും നിന്റെ പിതാവും കൂടി അപ്പനും കൂടി എന്തുമാത്രം അന്വേഷിച്ചു, നിന്നെ കണ്ടുകിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞെന്നറിയാമോ, ഞാൻ എൻ്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതല്ലയോ. പ്രൈസ് ദ ലോർഡ്. എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടതല്ലയോ. യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സാക്ഷ്യമാ അതിലും ശ്രേഷ്ഠമേറിയത്. യോഹന്നാൻ 1:34, ഇവൻ ദൈവപുത്രനാണെന്ന് ഞാൻ കാണുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു കൊള്ളുന്നു. ഈ ലോകം കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു സുവിശേഷകനായിരുന്നു സ്നാപക യോഹന്നാൻ. യേശു ക്രിസ്തുവിന് മുന്നോടിയായി വഴിയൊരുക്കിയവനായിരുന്നു. ഒരു സൈൻ ചെയ്ത് ഡോക്യുമെന്റ് പറയുന്നത് പോലെ, തരുന്നത് പോലെ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവൻ പറഞ്ഞ വാചകം ഇതാണ്, പ്രിയമുള്ളവരെ, ഇവൻ ദൈവപുത്രനാണെന്ന് ഞാൻ കാണുകയും ഞാനത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു കൊള്ളുന്നു. ഇന്ന് രാത്രി നമ്മുടെ ദൈവം ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. അവനാണ് നസ്രയനായ യേശു ക്രിസ്തു. അവന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് രാത്രി ദൈവമേ എന്ന് വിളിക്കുന്ന എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ കസേരയുടെ അടുക്കൽ വന്ന്, നമ്മുടെ ഇരിപ്പിടത്തിന് അടുക്കൽ വന്ന് വിളിച്ചവന്റെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുക. ഓ, എല്ലാവരും കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ. ഒരൊറ്റ വാക്കുകൊണ്ട് 100,000 പേരുടെ പ്രശ്നങ്ങൾ ഒറ്റയടിക്ക് പരിഹരിക്കുവാൻ കഴിവുള്ള ഒരു ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ കർത്താവ് മാത്രമാണ്. ഇന്ന് രാത്രിയിൽ അവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓ, ശബ്ദമുയർത്തി എല്ലാവരും കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഒരൊറ്റ വാക്കുകൊണ്ട് ഇന്ന് രാത്രി ചിലരുടെ പ്രശ്നങ്ങൾക്ക് അന്തം കുറിപ്പാൻ അവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ യേശുക്രിസ്തു ദൈവമെന്ന് തെളിയിക്കുവാൻ യോഹന്നാൻ പറഞ്ഞിരിക്കുന്ന പല ഭാഗങ്ങളിൽ യേശുക്രിസ്തുവിന്റെ സമത്വത്തെ, പിതാവുമായുള്ള സമത്വത്തെക്കുറിച്ചും ഏകത്വത്തെക്കുറിച്ചും പിതാവിന്റെ സത്തയും ഉൾക്കൊള്ളുന്ന പുത്രൻ
എന്ന് യോഹന്നാൻ തന്നെ യേശുക്രിസ്തുവിന്റെ വായ്മൊഴികൾ കടമെടുത്ത് ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഒന്നുകൂടി ആഴത്തിൽ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയ പഴയ നിയമത്തിൽ ദൈവം തന്റെ പരമാധികാരവും ശ്രേഷ്ഠതയും വെളിപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചൊരു പദമുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ പദത്തെ വീണ്ടും യേശുക്രിസ്തു പറഞ്ഞത് യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ അധികാരവും അസ്തിത്വവും വെളിപ്പെടുത്തേണ്ടുന്ന ഒരു പ്രത്യേക സാഹചര്യം ദൈവവും ബാകെ വന്നെടുത്തി. സാധാരണക്കാരനായ ഒരുവൻ ഏറെ ദൈവ പ്രവൃത്തിക്ക് വേണ്ടി ദൈവവും ബാകെ സമർപ്പിക്കേണ്ടി വന്നൊരു സമയത്ത് ബലഹീനതകൾ കൊണ്ടും പ്രതിസന്ധികൾ കൊണ്ടും ശാരീരിക ക്ലേശങ്ങൾ കൊണ്ടും വെല്ലുവിളികൾ കൊണ്ടും പതറി നിൽക്കുന്ന ഒരു യൗവനക്കാരൻ അവനെ നല്ലതുപോലെ അവന്റെ ഭാവിയെക്കുറിച്ച് ബുദ്ധി പറഞ്ഞു, ശരീരം പറഞ്ഞു, അവസ്ഥ പറഞ്ഞു. അവന്റെ പേര് മറ്റൊന്നുമല്ല, ലോകം കണ്ട ഏറ്റവും വലിയ പ്രവാചകൻ മോശി എന്നാണ് അവന്റെ പേര്. ഫറവോന്റെ സൈന്യത്തിന്റെ ബലം അവന് നല്ലതുപോലെ അറിയാം, കാരണം അവൻ അവിടെ ഒരു രാജകുമാരനായിരുന്നു. ഫറവോന്റെ സൈന്യത്തിന്റെ ശക്തി അവന് നല്ലതുപോലെ അറിയാം, ഭരിക്കുന്ന ഫറവോന്റെ കടുംപിടുത്തം അവന് നല്ലതുപോലെ അറിയാം, ഫറവോനി അരമന അടക്കി വാഴുന്ന മന്ത്രവാദി സംഘത്തെ കുറിച്ച് അവന് നല്ലതുപോലെ അറിയാം. അവന്റെ മുന്നിൽ വരുന്ന പ്രതിസന്ധി ഭീകരമെന്ന് തിരിച്ചറിഞ്ഞവൻ പിതാവായ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ കഴിയുമെങ്കിൽ എന്നെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കണം. പതറി പുറകോട്ട് മാറുവാൻ സ്റ്റെപ്പ് വെച്ചവനോട് പഴയ നിയമത്തിൽ അവന് ധൈര്യം കൊടുക്കുവാൻ വേണ്ടി ദൈവം പറഞ്ഞൊരു വാചകം പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അറിയാവുന്നവർ എന്നോട് ചേർന്ന് പറഞ്ഞാട്ടെ, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഐ ആം ദാറ്റ് ഐ ആം, ഞാനാകുന്നവൻ ഞാനാകുന്നു. നീ എനിക്ക് വേണ്ടി നിന്ന് തന്നാൽ ഞാൻ നിനക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നിർത്തിയത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മിടുക്കല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ നിർത്തിയത് നമ്മുടെ ശുശ്രൂഷയുടെ കഴിവല്ല, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളെ പരിപാലിച്ചത് നമ്മുടെ കുടുംബത്തിന്റെ മഹിമയല്ല. നമ്മളോട് പറഞ്ഞ വാഗ്ദത്തം, ഞാൻ ആകുന്നവൻ ഞാനാകുന്നു. എല്ലാവരും കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ, ശബ്ദമുയർത്തി സ്തുതിച്ചാട്ടെ. ഇന്ന് രാത്രി അവൻ ഇവിടെ വന്നിട്ടുണ്ട് പരിഹരിക്കുവാൻ കഴിയാത്തത് ഏറ്റെടുക്കുവാൻ, അത്ഭുതം ചെയ്യുവാൻ കഴിവുള്ളവൻ ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ശമന എല്ലാവരും കർത്താവിനെ സ്തോത്രം ചെയ്താട്ടെ. ഒരു ദൈവ ശക്തിയുടെ വ്യാപാരം, ദൈവ പ്രവൃത്തിയുടെ വ്യാപാരം, ഐ ആം ദാറ്റ് ഐ ആം ഇന്ന് രാത്രി ഇവിടെ ഉണ്ട്. ശമന റിഖമന പ്രൗഢബല ബബ. ഓ എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി ഒരു സാധാരണ യാത്രയല്ല, ശക്തനായ ഒരു ദൈവദാസൻ എനിക്ക് പിന്നാലെ ഇവിടെ ശുശ്രൂഷിക്കാൻ പോകുക. ദൈവ പ്രവൃത്തി ഇന്ന് രാത്രി നമ്മുടെ സ്വന്തമാണ്. ഹല്ലേലൂയ. ബലഹീനനായ ഒരുവനെ ദൈവം ബലപ്പെടുത്തുവാൻ വേണ്ടി ഈ പുസ്തകത്തിൽ ഉപയോഗിച്ച വാചകമാ, ഞാനാകുന്നവൻ ഞാനാകുന്നു. അതിൻ്റെ അർത്ഥം എന്തറിയാമോ? എന്നെ ജയിപ്പാൻ കഴിവുള്ള ഒരുവനും ഇന്ന് വരെ ഇവിടെ എഴുന്നേറ്റിട്ടില്ല. ഈജിപ്ഷ്യൻ സാമ്രാജ്യത്തിൻ്റെ എംപറർ സർവശക്തനാ, അദ്ദേഹത്തിന് തുല്യം ചൊല്ലാൻ ഒരു ഭരണാധികാരിയും അന്നില്ല. ഈജിപ്ഷ്യൻ സാമ്രാജ്യമാ, മിസ്രയും, കിങ്ഡം ഓഫ് മിസ്രയും ഈജിപ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഫറവോൻ കർക്കശക്കാരനാ, ദയയില്ലാത്തവനാ, സൈന്യം ഒത്തിരി ഉണ്ട് പ്രിയമുള്ളവരെ. വാർപ്പത്തന പുസ്തകത്തിൽ സൈന്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, നീ രഥങ്ങളെയും കുതിരകളെയും ആനകളെയും നിന്നേക്കാൾ വലിയ കൂട്ടത്തെ കാണുമ്പോൾ ഭയപ്പെടരുതെന്ന് എടുത്തു പറയാൻ കാരണം മോശയ്ക്ക് നല്ലതുപോലെ അതിൻ്റെ ശക്തി അറിയാം. അവൻ അവിടെ ഒരു രാജകുമാരനെ പോലെ ജീവിച്ചവനാ. ഈ ശക്തികളെല്ലാം പുറകോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ മോശയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ മുന്നോട്ട് നയിച്ച ഏക ചാലക ശക്തി, ഞാനാകുന്നവൻ ഞാനാകുന്നു. ദൈവസഭ ഒരുമിച്ചൊന്ന് പറഞ്ഞാട്ടെ, ശബ്ദമുയർത്തി പറ, ഇന്ന് രാത്രി ഒരു ശക്തിയായി മാറാൻ പോകുക. വിശ്വാസത്തോടെ പറ, ഞാനാകുന്നവൻ ഞാനാകുന്നു. ഹല്ലേലൂയാ. ശുശ്രൂഷയ്ക്ക് വിളിച്ചവൻ സർവശക്തിയുള്ളവനാ, ഇത്രത്തോളം നടത്തിയവൻ സർവശക്തിയുള്ളവനാ, തലമുറകളെ തന്നവൻ സർവശക്തിയുള്ളതാ. ഓടവ ശബ്ദനാഥ, നമ്മളെ അതി അനുഗ്രഹിച്ചവൻ സർവശക്തിയുള്ളതാ. ദൈവസഭ ഇത്രയും നടത്തിയവൻ സർവശക്തി ഉള്ള ദൈവമാണ്. എല്ലാവരും കരങ്ങളെ അടിച്ച് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രി സർവശക്തന്റെ നിഴൽ നമുക്കൊരു വിടുതലായി തീരട്ടെ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ചാട്ടെ. നമ്മുടെ ദൈവം വലിയവനാ, നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവം ആരുള്ളൂ? ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ ഒരു കാര്യം ഗ്യാരണ്ടി ആയിട്ട് പറയാം, നമ്മളെ വിളിച്ചവൻ സർവശക്തിയുള്ളവനാ, ഈ സഭയെ സ്ഥാപിച്ചവൻ സർവശക്തിയുള്ളതാ, ദൈവദാസന്മാരെ അഭിഷേകം ചെയ്തത് സർവശക്തിയുള്ളവനാ. ഒരുപക്ഷെ ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിന്റെ അധികാരപത്രം നമ്മുടെ കയ്യിൽ കണ്ടേക്കാം.
പക്ഷെ അഭിഷേകം ചെയ്തത് ദൈവമല്ലോ, പ്രൈസ് ദ ലോർഡ്, സഭയെ സ്ഥാപിച്ചത് ദൈവമല്ലോ. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ തുറന്ന മനസ്സോടെ പറയാം, ദൈവസഭയ്ക്കെതിരെ ഉയരുന്ന ഏത് വെല്ലുവിളിയും അത് ദൈവത്തിനെതിരെയുള്ള വെല്ലുവിളിയാ. ദൈവദാസന്മാർക്കെതിരെ ഉയരുന്ന ഏത് വെല്ലുവിളിയും ദൈവത്തിനെതിരെയുള്ള വെല്ലുവിളിയാ. അത് എഴുത്തുകളായിട്ടെ, അത് അതിരുകടന്ന വിമർശനങ്ങളാകട്ടെ, അത് വ്യാജ പ്രചരണമാകട്ടെ, അത് ദൈവദാസന്മാർക്കെതിരെ അല്ല, സ്ഥാപിച്ച വിളിച്ച ദൈവത്തിനെതിരെയുള്ള പോരാണ്. എല്ലാവരും കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രിയിൽ ദൈവസഭയ്ക്ക് വിരോധമായി ഉയരുന്ന ചില ചലനങ്ങളെ സ്വർഗം നിർജീവമാക്കുന്ന രാത്രിയായി തീരട്ടെ. ശബലറിക്കമാന ഹസ്കനാദര, എല്ലാവരും സ്തോത്രം ചെയ്യണം. ഇന്ന് രാത്രി ഒരു സാധാരണ രാത്രിയല്ല, ഒരു ദൈവ പ്രവൃത്തി ഞാനും നിങ്ങളും തിരിച്ചറിയുന്ന രാത്രിയായി തീരട്ടെ. ശബ്ദമുയർത്തി എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. എത്രയോ പോരികൾ നമുക്ക് വിരോധമായി ഉണ്ടായി, എത്രയോ വെല്ലുവിളികൾ നമ്മുടെ തലമുറകൾക്ക് വിരോധമായി ഉണ്ടായി, ശുശ്രൂഷയെ നോക്കി വെല്ലുവിളിച്ച് എത്രയോ പോരികൾ ഉണ്ടായി. എന്നാലും ഇന്ന് രാത്രി ഈ പുസ്തകം ഉയർത്തിപ്പിടിക്കത്തക്കവണ്ണം നമ്മളെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെ ഓർക്കുമ്പോൾ ഉയർന്ന പോരികളുടെ വലിപ്പം നോക്കുമ്പോൾ എന്ന് ഇതൊക്കെ താഴ്ത്തി വെക്കേണ്ടതാ. ഹല്ലേലൂയ. ഉയർന്ന വെല്ലുവിളികൾ ഓർക്കുമ്പോൾ എന്ന് ഇതൊക്കെ വേണ്ടെന്ന് വെക്കേണ്ടത് ദൈവദാസന്മാരാ ഇവിടെ നിരന്നിരിക്കുന്നത്. പക്ഷെ വിളിച്ച വിളിയെക്കുറിച്ചും ഉത്തരവാദിത്തെക്കുറിച്ചും അവർക്കൊരു ബോധ്യമുണ്ടായിരുന്നു. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. ഞാൻ നിങ്ങളെ കുറിച്ചാ പറയുന്നത്, നിങ്ങളെ കുറിച്ചാ പറയുന്നത്, പല വെല്ലുവിളികളുടെ മുന്നിലും ഇന്ന് രാത്രിയിൽ 100th കൺവെൻഷൻ ഈ സമാപ്തി രാത്രി ഇവിടെ വരുവാൻ കൃപ നൽകിയത് വിളിച്ചവൻ വിശ്വാസൻ. സ്തോത്രം ചെയ്താട്ടെ. ഒരു ദൈവശക്തി ചില മൺകൂടാരങ്ങളിൽ ഇന്ന് രാത്രിയിൽ ഇറങ്ങി വരട്ടെ. ശബ്ദമുയർത്തി ദൈവസഭ കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. തലമുറകളെ നോക്കി വാദിച്ചതിന്റെ മുന്നിൽ, ആരോഗ്യത്തെ നോക്കി വാദിച്ചതിന്റെ മുന്നിൽ, സാമ്പത്തിക മണ്ഡലങ്ങളെ അട്ടിമറിച്ചതിന്റെ മുന്നിൽ നിന്ന പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ ഇന്ന് രാത്രി ഞാനാകുന്നവൻ ഞാനാകുന്നു. ഒരു ദൈവശക്തി ഇന്ന് പകൽ ചില ശരീരങ്ങളിൽ അത് അത്ഭുത രോഗശാന്തിയായി മാറട്ടെ, അത്ഭുത ദൈവ പ്രവൃത്തിയായി മാറട്ടെ. ഓ ഹല്ലേലൂയ. ശമനരികമന ഹസ്കനാദരേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. തെരഞ്ഞെടുത്തതും വളർത്തിയതും ഇത്രത്തോളം നമ്മളെ കൊണ്ടുവന്നതിൻ്റെയും പിന്നിൽ ഒരു മാനുഷികകരവും ഇല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി മാത്രമാണെന്ന് ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ബോധ്യമുണ്ടെങ്കിൽ നിറഞ്ഞ മനസ്സോടെ അവനെ ഒന്ന് സ്തുതിച്ചാട്ടെ. അവൻ കൊണ്ടുവന്നുവെങ്കിൽ അവൻ നിലനിർത്തുന്ന കർത്താവാ. നമുക്ക് വിരോധമായി ഉണ്ടാകുന്ന പോരികളെ നേരിടാൻ അവൻ സർവശക്തി ഉള്ളവനാ. ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട് ദൈവം നീതീകരിച്ചതിനെ കുറ്റം വിധിക്കുന്നവനാർ. കൂടവർ ശബ്ദരാധരെ, ദൈവം വിളിച്ചതിനെ താഴ്ത്തിക്കെട്ടുന്നവനാർ. ഓ, ദൈവം വിളിച്ചതിനെ തള്ളിക്കളയുന്നവനാർ. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. ഓ റബ ശബ്ദനാദര, വിളിച്ചവൻ വിശ്വാസൻ. I am that I am. ഞാനാകുന്നവൻ ഞാനാകുന്നു. ഹല്ലേലൂയാ. നിരാത്രി ഒരു ധൈര്യത്തോടെ വേണം വീട്ടിലേക്ക് മടങ്ങുവാൻ. നിരാത്രി ഒരു സ്വസ്ഥതയോടെ വീണ്ടും വീട്ടിലേക്ക് മടങ്ങുവാൻ. നിരാത്രി ഒരു സമാധാനത്തോടെ വീണ്ടും വീട്ടിലേക്ക് മടങ്ങുവാൻ. ഞാനാകുന്നവൻ ഞാനാകുന്നു. അബ്രഹാമിന് മുൻപേ ഉണ്ടായിരുന്നുവെന്ന് യേശു പറഞ്ഞത് അവർക്ക് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല. അത് മാത്രമല്ല പ്രിയമുള്ളവരെ, താൻ ദൈവമെന്നുള്ളത് ഞാനും ദൈവവും ഒന്നെന്നൊക്കെ യേശു പറഞ്ഞത് യഹൂദന്മാരെ അലസോരപ്പെടുത്തി. അലസോരപ്പെടുത്തിയപ്പോൾ അവർ ചെയ്ത് ചെറിയ കാര്യമൊന്നുമല്ല ചെയ്തത്, യേശുവിനെ എറിയുവാൻ അവർ കല്ലെടുത്തു. ഹല്ലേലൂയ. ബ്ലാസ്ഫെമി, ദൈവനിന്ദയായിട്ട് വിധിയെഴുതി. എന്ന് പറഞ്ഞാൽ ഈ യേശു പറയുക, ഞാനും ദൈവം ഒന്ന്, അബ്രഹാമിന് മുമ്പേ ഞാനുണ്ടായിരുന്നു. ഇവരുടെ മറുപടി കല്ലുകളായിരുന്നു. യേശുവിനെ എറിയുവാൻ അവർ കല്ലുകളെ എടുത്തു. പ്രൈസ് ദ ലോർഡ്. കല്ലുകൾ എറിയുവാൻ യേശുവിനെതിരെ കല്ലെടുക്കുകയും
സംഘടിക്കുകയും ചെയ്തപ്പോൾ യേശു നേരെ പോയത് നമ്മൾ പറഞ്ഞ വാചകത്തിലാ, ഞാനാകുന്നവൻ ഞാനാകുന്നു. പ്രൈസലോ, കല്ലെടുത്താലും ചെരുപ്പൂരിയാലും ശബ്ദമുയർത്തിയാലും പരിഹസിച്ചാലും നിന്ദിച്ചാലും ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പ, ശുശ്രൂഷയ്ക്ക് വിളിച്ചവൻ വിശ്വസ്തന. ഹല്ലേലൂയ, സ്തോത്രം ചെയ്താട്ടെ. റിമാന ഹസ്കനാദര പ്രൗഢമനഭവ, വിളിച്ചവൻ വിശ്വസ്തൻ. ഹോ റമ ഹസ്കനെ പ്രൗഢമന, ഞങ്ങളെ വിളിച്ചവൻ വിശ്വസ്തൻ. അതുകൊണ്ട് പഴയ നിയമത്തിൽ ഒരു സാധാരണക്കാരനെ നിർത്തുവാൻ ദൈവം ഉപയോഗിച്ച അതേ വാചകം ഏഴു പ്രാവശ്യം താൻ ഈ പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറഞ്ഞത് യോഹന്നാൻ രേഖപ്പെടുത്തി. ഏഴ് പ്രാവശ്യം അതേ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് രേഖപ്പെടുത്തി. ഞാൻ ഇച്ചിരിയുടെ വേഗത്തിൽ എൻ്റെ വാക്കുകളുടെ ഉപസംഹാരത്തിലേക്ക് വരുവാൻ താല്പര്യപ്പെടുന്നു. പുറപ്പാട് പുസ്തകത്തിൽ ഒറ്റ വാചകം കൊണ്ട് 40 ലക്ഷം പേരെ ഒറ്റയടിക്ക് വിടുവിക്കുവാൻ കഴിവുള്ളവൻ ഏതാ? ഞാനാകുന്നവൻ ഞാനാകുന്നു. ഫറവോനെയും അവൻ്റെ സൈന്യത്തെയും ന്യായം വിധിക്കുവാൻ കഴിവുള്ളവൻ ഞാനാകുന്നവൻ ഞാനാകുന്നു. കനാൻ യാത്രയിൽ വിഘ്നമായി നിന്നതിനെയൊക്കെയും തുടച്ചു മാറ്റി തലമുറയെ കനാനിലെത്തിക്കുവാൻ കഴിവുള്ളവൻ ഞാനാകുന്നവൻ ഞാനാകുന്നു. അവൻ്റെ ശബ്ദം ഇന്ന് രാത്രി ഇവിടെ മുഴങ്ങുക, നമ്മളോട് മുഴങ്ങുക, അവൻ ഇവിടെ വന്നിട്ടുണ്ട്. പ്രൈസ്തലോ, അവനുള്ള എല്ലാ മഹത്വവും അവനുള്ള എല്ലാ സ്തുതിയും ഇന്ന് പകൽ അല്പം പോലും പിശിക്ക് മനസ്സിൽ വെക്കാതെ ദൈവസഭ അത് തുറന്നു കൊടുക്കട്ടെ. ഹുടബറകല ഹസ്കനാദര, അവന് കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്? നമ്മൾ അവനെ ഉയർത്തിയില്ലെങ്കിൽ ആരാണ് അവനെ ഉയർത്തേണ്ടത്? 100-ാം വർഷം ശതാബ്ദി കൺവെൻഷന്റെ ഈ രാത്രിയിൽ ഇവിടെ ദൈവം കൊണ്ടുവന്നത് അവൻ ഉയർത്താൻ വേണ്ടിയാ, അവന്റെ നാമത്തെ ഉയർത്താൻ വേണ്ടിയാ. മൗനമായിരിക്കാതെ ശബ്ദമുയർത്തി സ്തുതിക്കട്ടെ. അവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവന്റെ പേരാണ് ഞാനാകുന്നവൻ ഞാനാകുന്നു. ഓ ഹല്ലേലൂയ. യേശു 7 sayings, ഐ ആം സെയിങ്സ്, ഞാനാകുന്നു എന്നുള്ള 7 ഭാഷകൾ, ഏത് പറച്ചിലുകളാണ് യേശു ഉപയോഗിച്ചിരിക്കുന്നത്? അതിലൊന്നാമത്തെ പറച്ചിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഐ ആം ദ ബ്രെഡ് ഓഫ് ലൈഫ്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു. എന്താ യേശു പറഞ്ഞതിൻ്റെ അർത്ഥം? ഇവർക്ക് ഒരപ്പത്തെ കുറിച്ച് അറിയാം, ഏറ്റവും രുചിയുള്ള അപ്പം, അതിൻ്റെ പേരാ മന്ന. യേശു അവരോട് പറയുക, നിങ്ങൾ മരുഭൂമിയിൽ കഴിച്ച മന്ന അത് തൽക്കാലത്തേക്കുള്ളതാ, പരിമിതികളുള്ളതാ, എന്നാൽ ഒരു മന്ന നിങ്ങളുടെ മുന്നിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ആ മന്ന ജീവന്റെ അപ്പമാ. പ്രൈസ് ദ ലോർഡ്, ജീവന്റെ അപ്പമാ. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആഹാരമില്ലാതെ ജീവിക്കുവാൻ കഴിയത്തില്ല. പട്ടിണി കിടന്നവർ ഒരുപക്ഷെ ഇന്ന് രാത്രി ഇവിടെ കാണും. പട്ടിണി കൊണ്ട് ഭാരപ്പെട്ടവർ ഒരുപക്ഷെ ഇവിടെ കാണും. അനേക വർഷങ്ങൾക്ക് മുമ്പ് വിശ്വാസത്തിന് വേണ്ടി ചുമല കൊടുത്ത ദൈവദാസന്മാരിവിടെ ഉണ്ട്. അവരുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ എനിക്ക് നല്ലതുപോലെ അറിയാം. പട്ടിണി കിടന്ന പിതാക്കന്മാരിവിടെ ഉണ്ട്. ആഹാരമില്ലാതെ ഭാരപ്പെട്ടവരിവിടെ ഉണ്ട്. ഇന്നും പല സാഹചര്യങ്ങളിലും വിശപ്പിന്റെ വിലയറിഞ്ഞവർ ഇന്ന് രാത്രി ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മൾ കഴിച്ചതൊക്കെ 4 മണിക്കൂർ കഴിയുമ്പോൾ തീരുന്ന ആഹാരങ്ങളാ. മന്ന പോലും ഒറ്റ രാത്രി സൂക്ഷിക്കുവാൻ കഴിയാത്ത സാധനമാ. യേശു അവരെ നോക്കി പറഞ്ഞു, നിങ്ങൾ കണ്ടത് ഒറ്റ രാത്രി കൊണ്ട് പുഴുവരുന്ന ആഹാരമാ, എന്നാൽ നശിക്കാത്ത ഒരു മന്ന നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടിട്ടുണ്ട്. അവന്റെ പേരാ ജീവന്റെ അപ്പം. ഇന്ന് രാത്രി സമൃദ്ധിയായി നമ്മളെ അനുഗ്രഹിപ്പാൻ കഴിവുള്ളവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ തരുന്ന ഭക്ഷണം നമ്മുടെ ജീവിതത്തിന് ഒരു വിടുതലായി തീരട്ടെ. യേശു പറയുന്നത് എന്നെ ഭക്ഷിപ്പാനാ, മന്ന എന്നെ തിന്നാനാ, ഞാൻ ജീവന്റെ അപ്പമാ. യേശു അങ്ങനെ തന്നെ പറയുന്നുണ്ട്. യേശു അവിടെ ആഗ്രഹിച്ച വസ്തുത എന്താണെന്നറിയാമോ? നിങ്ങൾ എന്നോട് ഇഴുകി ചേർന്ന് നിൽക്ക്, നിങ്ങളുടെ ബലം കുറയുമ്പോൾ ഞാൻ എൻ്റെ ശക്തി നിങ്ങളുടെ മേൽ പകരും. നിങ്ങൾ വെല്ലുവിളിയിലാകുമ്പോൾ ഞാൻ എൻ്റെ കൃപ നിങ്ങളുടെ മേൽ പകരും. പ്രതിസന്ധിയിൽ തളരാത്ത കൂട്ടമാ ദൈവത്തിൻ്റെ സഭ. വിശ്വാസത്തിൽ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നേരിട്ട സകല വെല്ലുവിളികളെ തരണം ചെയ്ത കൂട്ടമാ ദൈവത്തിൻ്റെ സഭ. കാരണം നമുക്കൊരു ഉടയവനുണ്ട്. അവന്റെ പേരോ ജീവന്റെ അപ്പ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രിയിൽ വേദനിച്ചു വന്ന ചിലരോട് പരിശുദ്ധാത്മാവ് മറുപടി തരുന്നു. ഒരുപക്ഷെ നിന്റെ തലമുറയ്ക്ക് 3 നേരം ആഹാരം കൊടുക്കുവാൻ നിനക്ക് ബുദ്ധിമുട്ടായിരിക്കാം, എന്നാൽ ജീവന്റെ അപ്പം ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അവൻ നിന്റെ ഭാവിക്ക് വ്യത്യാസം വരുത്തുവാൻ കഴിവുള്ളവനാണ്. ഹല്ലേലൂയ. രണ്ടാമത് യേശു പുറപ്പാട് പുസ്തകത്തിൽ നിന്ന് പിതാവായ ദൈവം പറഞ്ഞ വാചകം കടമെടുത്ത് പറഞ്ഞിരിക്കുന്നത്, ഐ ആം ദ ലൈറ്റ് ഓഫ് ദ വേൾഡ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഈ ദൈവം ഒറ്റ വാചകം ഐ ആം ദി ഐ ആം ദാറ്റ് ഐ ആം, പക്ഷെ യേശു അതിനെ വ്യാഖ്യാനിച്ചു, ഐ ആം ദ ലൈറ്റ് ഓഫ് ദ വേൾഡ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. എന്താ പ്രിയമുള്ളവരെ, നമ്മൾ വസിക്കുന്ന ലോകം വലിയൊരു പ്രതിസന്ധിയിൽ കൂടി കടന്നു പോവുകയാണ്. ഇന്ന് അനേക മാതാപിതാക്കളുടെ ജീവിതത്തിലെ
ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ മക്കളാ. ക്രൈസ്തലോ അവരുടെ മക്കളാ. നിയന്ത്രിക്കുവാൻ കഴിയാതെ കൈവിട്ടോടുന്ന, പറത്തിവിട്ട പട്ടം പറക്കുന്നത് പോലെ അനേക കുടുംബങ്ങളിലെ യുവതലമുറകൾ കൈവിട്ടോടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും വന്നിരിക്കുന്നു. മയക്ക് മരുന്നും മദ്യവും ഇന്നത്തെ യുവതലമുറയ്ക്കൊരു ഹരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ രാത്രിയിൽ കർത്താവിൻ്റെ ദാസനെ തൊട്ടുപോയി. ഇന്നത്തെ യുവതലമുറയെ പൈശാചികൻ അമ്മാനമാടുന്നു. സ്കൂളിൽ വിടുവാൻ, കുഞ്ഞുങ്ങളെ വിടുവാൻ മാതാപിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലമാണ് ഈ കാലഘട്ടം. കോളേജിൽ വിടുവാൻ, കുഞ്ഞുങ്ങളെ വിടാൻ മാതാപിതാക്കൾ ഭയപ്പെടുന്ന ഒരു കാലമാണ് ഇന്നത്തെ കാലം. മദ്യവും മയക്ക് മരുന്നും അമ്മാനമാടുന്ന യുവതലമുറകൾ ഇന്ന് നമ്മുടെ മധ്യത്തിൽ വർദ്ധിച്ചിരിക്കുമ്പോൾ ദൈവം നമുക്ക് തന്ന ദാനങ്ങൾ ഇരുളടഞ്ഞ ഭൂമിയിൽ പതറാതെ നിൽപ്പാ. ഓ രമ ശന്ദനാദര, ഇരുൾ നിറഞ്ഞ മണ്ഡലത്തിൽ പതറാതെ നിൽപ്പാ. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. ദൈവം നമുക്ക് തന്നത് പിശാചിനുള്ളതല്ല, പിശാചിന് അമ്മാനമാടാനുള്ളതല്ല, പിശാചിന് ഉപയോഗിക്കാനുള്ളതല്ല. ഇരുൾ നിറഞ്ഞ മണ്ഡലത്തിൽ നമ്മുടെ തലമുറ പിടിച്ചു നിൽക്കുക. ശബ്ദമുയർത്തി സ്തോത്രം ചെയ്താട്ടെ, ശബ്ദമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ദൈവം തന്നത് പിശാചിനുള്ളതല്ല എന്ന് ചേർന്ന് പറഞ്ഞാട്ടെ, ചേർന്ന് പറയാ. ദൈവം തന്നത് അത് പിശാചിനുള്ളതല്ല. ഒരുവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം അവന്റെ തലമുറ നേരെ ജോബേ ജീവിക്കുന്നതാണ്. അല്ലെങ്കിൽ അവൻ്റെ ഉറക്കം കെടാൻ ഇതുപോലെ വേറൊന്നും വേണ്ട. കൃപയാൽ ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെ ഓർത്ത്, നൂറുകണക്കിന് ദൈവദാസന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കൃപയാൽ നമ്മുടെ തലമുറ ഇത്രത്തോളം അനുഗ്രഹിക്കപ്പെട്ടത് ഓർത്ത് ദൈവമക്കൾ കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ശബ്ദമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഇന്ന് രാത്രി തലമുറയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന ഈരുട്ടിൻ്റെ ശക്തികളെ ചേർന്നൊന്ന് സ്തോത്രം ചെയ്താട്ടെ. എല്ലാവരും എല്ലാവരും ഈരുട്ടിൻ്റെ വ്യാപാരങ്ങളെ, ഈരുട്ടിൻ്റെ പോരികളെ യേശുവിൻ്റെ അധികാരം ഇരുട്ടിന്റെ വ്യാപാരങ്ങളുടെ ബലം കടട്ടെ. ഹല്ലേലൂയ. ദൈവദാസന്മാരായ ഞങ്ങളെ ഏറ്റവും അധികം ഭാരപ്പെടുത്തുന്നൊരു വസ്തുത, ബൈബിൾ കോളേജുകളിൽ പഠിക്കാൻ പഴയതുപോലെ പിള്ളേരുടെ തളലില്ല. റൈസലോ ഹല്ലേലൂയ. കൃപയാൽ നമ്മുടെ ബൈബിൾ സെമിനാരിയൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുവെങ്കിലും ഈ കോവിഡിൻ്റെ 2 വർഷം കൊണ്ട് വടക്ക് മുതൽ തെക്ക് വരെ അനേക ബൈബിൾ സെമിനാരികൾക്ക് താഴ് വീണു. ഞങ്ങളെ അതിൻ്റെ കണക്കുണ്ട് പ്രിയമുള്ളവരെ. ബൈബിൾ പഠിക്കുവാൻ, കർത്താവിന് വേണ്ടി നിൽക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യമില്ല. അവർക്ക് മറ്റു പലതുമായി ഇൻട്രസ്റ്റ്. ഒരു ദൈവ നിയോഗത്തിൽ രാത്രി സഭയോട് ഞാൻ പറയുന്നു, ദൈവം തന്ന തലമുറകളിൽ ചിലർ ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കട്ടെ. ഒരു വെല്ലുവിളിയായി എത്ര പേർ ഏറ്റെടുക്കും. ഒരു വാക്കെങ്കിലും ഇന്ന് രാത്രി എൻ്റെ കുഞ്ഞിനോട് ഞാൻ പറയും, എൻ്റെ മകനോട് ഇന്ന് രാത്രി ഞാൻ സംസാരിക്കും. തീരുമാനമെടുക്കുന്ന മാതാക്കൾ ഇവിടെ എഴുന്നേൽക്കട്ടെ, പിതാക്കന്മാർ എഴുന്നേൽക്കട്ടെ. മകനെ, കർത്താവിൻ്റെ വേല ശ്രേഷ്ഠതയുള്ളതാ, രാജാവിൻ്റെ വേലക്കാരാ, ചേർന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അവർ പതറാൻ അവരുടെ ഉടയവൻ സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. മൂന്നാമത് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന അടുത്ത, ഞാനെല്ലാം പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. ഐ ആം ദ ഡോർ ആൻഡ് ഗേറ്റ്, ഞാൻ വാതിലാകുന്നു. അടുത്ത് അവിടെ തന്നെ അത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ, ഐ ആം ദ ഗുഡ് ഷെപ്പേർഡ്, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ലയിടയനാകുന്നു. യേശുവിൻ്റെ ഉദ്ദേശം എന്നറിയാമോ? വാതിലാകുന്ന എന്നിൽ കൂടി ആട്ടിൻകൂട്ടങ്ങളായി നിങ്ങൾ കടന്നുപോയാൽ, പ്രൈസ് ദ ലോർഡ്, വാതിലാകുന്ന എന്നിൽ കൂടി ആട്ടിൻകൂട്ടങ്ങളായി നിങ്ങൾ പ്രവേശിച്ചാൽ ഞാൻ നിങ്ങൾക്കെന്നും മതിയായവനായിരിക്കും. എല്ലാവരും ഒന്ന് സ്തോത്രം ചെയ്ത് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. അനേക കൗല ഇടയന്മാർ ഈ കാലഘട്ടത്തിൽ ദൈവസഭയ്ക്കെതിരെ എഴുന്നേൽക്കുമ്പോൾ, ദൈവസഭയ്ക്കെതിരെ എഴുന്നേൽക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ എത്രയോ വെല്ലുവിളികളുടെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ കൃപ നൽകിയവൻ പറയുന്നു, പതറണ്ട, വാതിലായ ഞാൻ നിന്നോടുകൂടെ ഉണ്ട്. നിനക്ക് പ്രതിസന്ധി വരുമ്പോൾ നീ എൻ്റെ ഉള്ളിലേക്ക് വാ. ഹല്ലേലൂയ. നീ എൻ്റെ അടുക്കലേക്ക് വാ. ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് ചിലതിനെ മാടി വിളിക്കുന്നു. കണ്ണുനീർ തുടപ്പാൻ, വേദനകളെ അകറ്റുവാൻ, നിന്നെ ബലപ്പെടുത്തുവാൻ, നിന്നെ ശക്തീകരിക്കുവാൻ, നിന്റെ അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തുവാൻ കഴിവുള്ളവൻ ഇന്ന് രാത്രി വിളിക്കുന്നു, ഞാൻ വാതിലാകുന്നു. ഐ ആം ദ ഡോർ ആൻഡ് ഗേറ്റ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി അവന്റെ അടുക്കലേക്ക് ചെല്ല, വിഷയങ്ങളെ അവൻ പരിഹരിക്കും.
അഞ്ചാമത് പറയുന്ന വാചകം എന്നറിയാമോ? ഐ ആം ദ റിസറക്ഷൻ ആൻഡ് ദ ലൈഫ്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകും. നോക്കുക, ഒറ്റ വാചകത്തിൽ മോശയെ ബലപ്പെടുത്തിയതാ. അതിന് യേശു പിരിവുകൾ കൊടുത്ത് വ്യാഖ്യാനിക്കുക, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. വേദപുസ്തകത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവത്തോടുള്ള ബന്ധത്തിലാണ് യേശു ക്രിസ്തു അത് പറഞ്ഞത്. ബെഥാനിയയിലെ ലാസറിന്റെ വീട്ടിൽ യേശു ചെല്ലുമ്പോൾ, യേശു അവിടെ ചെന്നപ്പോൾ, യേശു തൊട്ടടുത്ത നിമിഷത്തിൽ ലാസറിനെ ഉയർപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് യേശുവിന് മാത്രമേ അറിയത്തുള്ളൂ. എങ്കിലും യേശു നോക്കിയപ്പോൾ മാർത്തയും മറിയയും വാവിട്ട് കരയുക, വാവിട്ട് കരയുക. യേശുവിന്റെ ഉള്ളു നീറി. യേശു ലാസറിനെ ഉയർപ്പിക്കാൻ പോകുകയാണ്. കരച്ചിലിന്റെ വീട് ആഘോഷത്തിന്റെ വീടായി മാറാൻ പോകുകയാണെന്ന് യേശുവിന് അറിയാമായിരുന്നിട്ടും യേശു അവിടെ കരഞ്ഞു. ഹല്ലേലൂയ, യേശു അവിടെ കരഞ്ഞു. ഇന്ന് രാത്രി നമ്മുടെ കൺകോളുകൾ പൊടിഞ്ഞ അതിന്റെ വിഷയം അറിയാ. ഇരുട്ടുള്ള നമ്മുടെ വീട്ടിൽ, വേദനയുള്ള നമ്മുടെ വീട്ടിൽ, കരച്ചിലുള്ള നമ്മുടെ വീട്ടിൽ ഇന്ന് രാത്രിയിൽ ഇറങ്ങി വരാൻ കഴിവുള്ളവൻ ഇവിടെ വന്നിട്ടുണ്ട്. എമ്മവസിലേക്ക് പോയ തൻ്റെ ശിഷ്യന്മാർ അല്പസമയം ആളറിയാതെ സംസാരിച്ചപ്പോൾ അവരുടെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരാശ്വാസം വന്നു, എന്തെന്നില്ലാത്തൊരു വിടുതൽ വന്നു, എന്തെന്നില്ലാത്തൊരു സ്വസ്ഥത വന്നു. വഴി പിരിയുന്നതിന് മുമ്പ് അവർ യേശുവിനോട് പറഞ്ഞ വാചകം ഇന്ന് രാത്രി കർത്താവിനോട് നമുക്ക് പറയാം. ഇന്ന് രാത്രിയിൽ നീ എൻ്റെ വീട്ടിലൊന്ന് വരാമോ? ഓ, ശബ്ദമുയർത്തി സ്തോത്രം ചെയ്താട്ടെ. ഇന്ന് രാത്രിയിൽ നീ എൻ്റെ വീട്ടിൽ വരാമോ? രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ വീട്ടിൽ വന്നാൽ എന്തോ സന്തോഷമാ, അധികാരമുള്ളവർ നമ്മുടെ വീട്ടിൽ വന്നാൽ എന്തോ സന്തോഷമാ. നമ്മൾ പത്ത് പേരെ അറിയിക്കും, പത്ത് പേരോട് പറയും, ഹല്ലേലൂയ, ഞങ്ങളുടെ വീട്ടിൽ ഇന്നയാൾ വന്നു. വേണ്ട സഹോദര, വേണ്ട ദൈവദാസി, ഇന്ന് രാത്രിയിൽ പ്രാണന്റെ ഉടയവനോട് പറ, ഇന്ന് രാത്രിയിൽ നീ എന്റെ വീട്ടിൽ ഒന്ന് വരാമോ? ഇവിടെ ആര് നമ്മുടെ വീട്ടിൽ വരുന്ന സന്തോഷത്തിനും പരിമിതിയുണ്ട്. എന്നാൽ ഇന്ന് രാത്രിയിൽ അവൻ വീട്ടിൽ വന്നാൽ ചിലത് പരിഹരിച്ചിട്ടേ ഇന്ന് രാത്രിയിൽ അവൻ മടങ്ങത്തുള്ളൂ. ഓടവ ശബ്ദനാദര പ്രൗഢമന ശബ്ദമുയർത്തി ദൈവമക്കളൊന്ന് സ്തോത്രം ചെയ്യണം. ഓ, കണ്ണൂരിൽ നിന്ന് വന്ന ദൈവദാസന്മാരിവിടെ ഉണ്ട്, വടക്കൻ മലബാറിൽ നിന്ന് വന്നവരുണ്ട്, മലബാറിൽ നിന്ന് വന്നവരുണ്ട്, തിരുവനന്തപുരത്തു നിന്ന് വന്നവരുണ്ട്, കിഴക്കും പടിഞ്ഞാറും നിന്ന് വന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ ദൈവാത്മാവ് ധൂതറിയിക്കുന്നു, നാളെ നീ മടങ്ങുമ്പോൾ അവൻ നിന്റെ കൂടെ വരാൻ പോകുക. കാരണം അവന് ചിലത് പരിഹരിപ്പാനുണ്ട്, അവന് ചിലത് തീർപ്പ് കൽപ്പിക്കാനുണ്ട്. വിശ്വസിച്ച് ദൈവത്തെ സ്തുതിച്ചാട്ടെ. നാല് ദിവസം പഴക്കമുള്ള ചീഞ്ഞളിഞ്ഞ ശരീരത്തെ യേശു എഴുന്നേൽപ്പിച്ച് നിർത്തിയത് വേദപുസ്തകത്തിൽ നമുക്കറിയാം. യാതൊരു പ്രതീക്ഷയുമില്ലാത്ത ഡീകമ്പോസ്ഡ് ബോഡി ബിക്കെയിം കമ്പോസ്ഡ്, തകർന്നുപോയ ശരീരം, നാലാം ദിവസം പഴക്കമുള്ള മനുഷ്യ ശരീരം, ഒന്നും പറയാനില്ലാത്ത ശരീരം അവൻ്റെ ഒറ്റ വാക്കിനാൽ പ്രതികരിച്ചുവെങ്കിൽ ഇന്ന് രാത്രി തൻ്റെ ഇടത്തോടെ പറ, ഐ ആം ദാറ്റ് ഐ ആം, അവൻ മതി എനിക്ക്. വൈദ്യശാസ്ത്രം കൈമടക്കിയ സ്ഥാനത്ത്, ഓ ഹല, ശരീരശാസ്ത്രം തള്ളിയ സ്ഥാനത്ത്, മെഡിക്കൽ സയൻസ് വേണ്ടെന്ന് വെച്ച സ്ഥാനത്ത്, ഇന്ന് രാത്രിയിലും മടക്കി കൊണ്ടുവരുവാൻ കഴിവുള്ളവർ ഇവിടെ വന്നിട്ടുണ്ട്. അവൻ്റെ പേരാ, ഐ ആം ദാറ്റ് ഐ ആം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് ഓർപ്പിക്കാം. അവസാനമായി ആറാമത് യേശുവിന്റെ ഐ ആം സ്റ്റേറ്റ്മെന്റ്, ഐ ആം ദ വേ ദ ട്രൂത്ത് ആൻഡ് ലൈഫ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. പറഞ്ഞർത്ഥം അറിയാമോ? നിങ്ങൾ കൂടാരങ്ങൾ കണ്ട് ആരാധിച്ചവരാ, നിങ്ങൾ യാഗങ്ങൾ കണ്ട് ആരാധിച്ചവരാ, നിങ്ങൾ ക്ഷേത്രങ്ങൾ കണ്ട് ആരാധിച്ചവരാ, ഇവിടുത്തെ സംവിധാനത്തിൽ ഒരിക്കൽ നിങ്ങൾ സന്തോഷിച്ചവരാ, അതെല്ലാം താൽക്കാലിക വഴിയായിരുന്നു, ഇനി ഞാനാണ് നിങ്ങളുടെ വഴി. പ്രൈസ്തലോ, വിശ്വാസത്തിന് വേണ്ടി വില കൊടുത്ത് ഇറങ്ങുമ്പോൾ എന്തുമാത്രം പരിഹാസങ്ങൾ സഹിച്ചവരിവിടെ ഉണ്ട്, എന്തുമാത്രം നിന്ദകൾ സഹിച്ചവരിവിടെ ഉണ്ട്, എന്തുമാത്രം പ്രതിസന്ധി അനുഭവിച്ചവരിവിടെ ഉണ്ട്. അന്നത്തെ ക്ഷേത്രങ്ങൾ, അന്നത്തെ യാഗങ്ങൾ, അന്നത്തെ തിരശീല, അന്നത്തെ ആലയങ്ങൾ, ഇതൊക്കെ വിട്ടിറങ്ങുമ്പോൾ മാനസിക രോഗിയെന്നും ഓ ബോധം നഷ്ടപ്പെട്ടവരെന്നും നമ്മളെ വിളിച്ച് പരിഹരിച്ച് പരിഹസിച്ചവരുണ്ട്. എന്നാൽ ഇന്ന് രാത്രി യേശു പറയുന്നു, അതൊക്കെ താൽക്കാലികമായിരുന്നു, നിത്യമായവൻ ഇവിടെ വന്നിട്ടുണ്ട്, നിത്യമായവൻ ഇവിടെ വന്നിട്ടുണ്ട്. ചേർന്ന് പറ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. വന്നതിനെ ഓർത്ത്, വിട്ടു പോകുന്നതിനെ ഓർത്ത്, മടങ്ങി പോകുവാൻ ആഗ്രഹിക്കുന്ന, പിന്മാറ്റിയ അനുഭവമുള്ള ആരെങ്കിലും ഇന്ന് രാത്രി ഈ സുവിശേഷ മഹായോഗത്തിൽ ഉണ്ടെങ്കിൽ ദൈവാത്മാവ് അവരോട് സംസാരിക്കുന്നു, ഇതാണ് സത്യം, അവൻ വഴിയും സത്യവും ജീവനുമാകുന്നു. പിന്മാറ്റക്കാരുടെ എണ്ണം ഈ കാലഘട്ടത്തിൽ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ 90-ാം വർഷത്തെ കൺവെൻഷന്റെ
ഈ അഞ്ചാം രാത്രിയിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, വേറെ ഒരു വഴി നമ്മുടെ മുന്നിലില്ല. അഞ്ചാമത് പറയുന്ന സെയിം, ഐ ആം ദ ട്രൂ വൈൻ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി. ബ്രൈസലോ, എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? യഹൂദനാകുന്ന മുന്തിരിവള്ളി ഉണങ്ങിപ്പോയി, യഹൂദനാകുന്ന മുന്തിരിവള്ളി കരിഞ്ഞുപോയി, യഹൂദനാകുന്ന മുന്തിരിവള്ളിയുടെ ശക്തി കെട്ടുപോയി. എന്നാൽ ഇന്ന് രാത്രിയിൽ ഒരു സാക്ഷാൽ മുന്തിരിവള്ളി നമ്മുടെ മധ്യത്തിലുണ്ട്. വിശ്വസിച്ച് കർത്താവിനൊന്ന് സ്തോത്രം ചെയ്താട്ടെ. ആ മുന്തിരിവള്ളിയുടെ പ്രത്യേകത, അവൻ നിന്റെ ഉണക്കം മാറ്റുന്ന മുന്തിരിവള്ളിയാ, അവൻ നിന്റെ വാട്ടം മാറ്റുന്ന മുന്തിരിവള്ളിയാ, അവൻ നിന്റെ ക്ഷീണം മാറ്റുന്ന മുന്തിരിവള്ളിയാ. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. കോവിഡ് വരുത്തിയ ക്ഷീണം, വെല്ലുവിളികൾ വരുത്തിയ ക്ഷീണം, സാമ്പത്തിക മണ്ഡലങ്ങൾ വരുത്തിയ ക്ഷീണം, രോഗം വരുത്തിയ ക്ഷീണം, ഓടവ ശബ്ദനാഥ ഓ ചില വെല്ലുവിളികൾ വരുത്തിയ ക്ഷീണം ഇന്ന് രാത്രി മാറ്റാൻ കഴിവുള്ളവൻ ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്. അവൻ്റെ പേരാ സാക്ഷാൽ മുന്തിരിവള്ളി, അവനാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ, ചേർന്ന് സ്തോത്രം ചെയ്യാം. ശബ്ദമുയർത്തി കോവിഡ് എന്ന് പറയുന്ന മഹാമാരി നമ്മുടെ മധ്യത്തിൽ വരുത്തിയ വിന നമുക്കെല്ലാവർക്കും നല്ലതുപോലെ അറിയാം. മെഡിക്കൽ സയൻസ് നമ്മുടെ മുന്നിൽ കൈമലർത്തി കാണിച്ചു. ഡോക്ടർമാർ പോലും ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞു വീണ്, കിട്ടാതെ പിടഞ്ഞു വീണ് മരിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുടെ ഡോറുകൾ നമ്മുടെ മുന്നിൽ അടഞ്ഞു. നമ്മുടെ നാട്ടിലെ മെഡിക്കൽ സ്റ്റോറുകളിൽ കുത്തി നിറച്ച മരുന്നൊന്നും പ്രയോജനപ്പെടാതെ വന്നു. ഔദ്യോഗിക കണക്ക് എത്രയെന്നറിയാമോ? 70-75 ലക്ഷത്തിനും ഇടയ്ക്ക് മരിച്ചു. എന്നാൽ ഒരു ശരിയായ കണക്കുണ്ട്, അനൌദ്യോഗിക കണക്ക്, 2 കോടിയാ. 2 കോടി ജനത്തെ ഇത്തിരി പോകുന്നൊരു വൈറസ് തുടച്ചു മാറ്റിയ മണ്ണിൽ ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുമ്പോൾ ഓർത്തോണേ, ദൈവം കനിഞ്ഞു നൽകിയ ഒരു 2ാം ജന്മമാ. പ്രശംസിക്കാൻ വകയില്ല കേട്ടോ. ദൈവം നമുക്ക് കനിഞ്ഞു നൽകിയ ഒരു 2ാം ജന്മമാ. സ്വാതന്ത്ര്യത്തിനായി ദൈവം ഒരു 2ാം ജന്മം തന്നിരിക്കുക. കൂട്ടപ്പാർ എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. ശബ്ദമുയർത്തി. ഒരു 2ാം ജന്മമാ ദൈവം നൽകിയിരിക്കുന്നത്. 2 കോടിയിൽ ഒന്നായി തീരാതെ 2 കോടിയിൽ ഒന്നായി തീരാതെ 2 കോടിയിൽ ഒന്നായി തീരാതെ ഇന്ന് രാത്രിയിലും ബലത്തോടെ നിർത്തിയിരിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെ ഓർത്തുകൊണ്ട് കരമടിച്ച് ദൈവസഭ ദൈവത്തെ ഒന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ, അവൻ നല്ലവനല്ലോ. എത്രയോ മണ്ഡലങ്ങളിൽ ഉണങ്ങിപ്പോയ നമ്മളെ, മാരക രോഗങ്ങൾ കടന്നുപിടിച്ച നമ്മളെ, നിരാത്രിയിലും അല്പം ആരോഗ്യത്തോടെ ഇവിടെ ഇരിക്കുവാൻ പ്രാപ്തി നൽകിയവനെ എത്രയധികം നമ്മൾ സ്തുതിക്കണം. ഹല്ലേലൂയ, നിർത്തരുത് കേട്ടോ. ഈ സ്തുതി നിന്നു പോകരുത്. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ നമ്മൾ ഉണരട്ടെ. ഓ സ്വാതന്ത്ര്യത്തോടെ ചലിക്കട്ടെ. കെട്ടുകൾ പൊട്ടി മാറട്ടെ. സാക്ഷാൽ മുന്തിരിവള്ളി നമ്മുടെ ജീവിതത്തിൽ പടർന്നു കയറട്ടെ. ഒരു ദൈവശക്തിയായി ഇന്ന് രാത്രിയിൽ അത് മാറട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിലെ യേശുവിന്റെ സകല വചനങ്ങളും സകല വാക്കുകളും വിരൽ ചൂണ്ടുന്നത് ഒരു സ്വാതന്ത്ര്യത്തിലേക്കാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൻ്റെ ശ്രേഷ്ഠത നമ്മൾ അനുഭവിക്കാതിരിക്കുവാൻ പിശാച് നമുക്കെതിരെ തിരിഞ്ഞ മണ്ഡലത്തിൽ ഇന്ന് രാത്രിയിൽ അതിനുമേൽ നമ്മൾ ജയമെടുക്കാൻ പോകുക. സ്വാതന്ത്ര്യം വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും തൻ്റെ ജനത്തിന് ലഭിക്കത്തില്ലെന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവൻ കാൽവറിയുടെ മല നടന്നു കയറിയത്. രക്തം ചൊരിയാതെ മാനവകുലത്തിന് വീണ്ടെടുപ്പില്ലെന്ന് തിരിച്ചറിഞ്ഞ വൈശു ക്രിസ്തു കാൽവറി അവൻ വലിഞ്ഞു കയറി. കാൽവറി വലിഞ്ഞു കയറിയത് സൈറ്റ് സീയിങ്ങിനല്ല, ഇസ്രായേൽ യാത്രയും സ്ഥലം കാണാൻ വേണ്ടി പോകുന്നത് പോലെയല്ല. അവൻ കാൽവറി വലിഞ്ഞു കയറിയത് ചങ്ക് പറിച്ച് നമുക്ക് തരാൻ വേണ്ടിയാ. മരണം ഉറപ്പാക്കുവാൻ പടയാളി വിലാപ്പുറത്താഞ്ഞു കുത്തിയിറക്കി. അവൻ്റെ മാറിടം കുത്തി പിളർക്കുമ്പോൾ യോഹന്നാൻ തന്നെ എഴുതിയിട്ടുണ്ട്, രക്തവും പിന്നെ വെള്ളവും അവൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നു. 33.5 വയസ്സ് പ്രായമുള്ള യൗവനക്കാരൻ്റെ ശരീരത്തിൽ രക്തത്തിൻ്റെ അംശം എവിടെ പോയി? സ്വർണത്തെക്കാളും പ്ലാറ്റിനത്തെക്കാളും വജ്രത്തെക്കാളും വിലയുള്ള അവൻ്റെ രക്തത്തുള്ളികൾ കാൽവറിയുടെ വരണ്ട മണ്ണിൽ അവൻ ഒഴുക്കാൻ കാരണം നമ്മുടെ വീണ്ടെടുപ്പ. എല്ലാവരും സ്തോത്രം ചെയ്താട്ടെ. സാധാരണക്കാരിൽ ഇവിടെ ഇരിക്കുന്നത് വില കൊടുത്തു വാങ്ങിയ ദൈവത്തിൻ്റെ ജനമാ.
എത്ര പേർക്ക് സന്തോഷമുണ്ട്. ശബ്ദമുയർത്തി ദൈവത്തെ ആരാധിച്ചാട്ടെ. യേശു അല്ലാതെ നമുക്ക് മറ്റാരുമല്ല. 90th വർഷം കൺവെൻഷനിൽ ഇന്ന് രാത്രി ഉയർത്തപ്പെടേണ്ടത് യേശു ക്രിസ്തുവാണ്. അവനല്ലാതെ നമുക്ക് ഉയർത്തുവാൻ മറ്റാരുമില്ല. സഭ ആർക്കട്ടെ, യേശു നമ്മുടെ കർത്താവ്. ചങ്ക് പിളർന്ന് മാറിടം പിളർന്ന് അവസാന തുള്ളി രക്തവും ഊറ്റിത്തന്ന് വിലക്ക് വാങ്ങിയവരുടെ കൂട്ടമാ ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നത്. മറന്നു പോകരുത്. പിശാചിന്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ, പൈശാചിക ബന്ധനത്തിൽ നിന്ന് വിടുവിക്കുവാൻ വേല കൊടുക്കേണ്ടി വന്നപ്പോൾ അറച്ചു മാനിക്കാതെ മാറി പിളർന്നു കൊടുക്കുവാൻ കൊടുത്തവൻ അവനാണ് യേശു ക്രിസ്തു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ഒരു സ്പെഷ്യൽ വാർഡുണ്ട്. ആ വാർഡിന്റെ പേര് ടെർമിനൽ വാർഡ് എന്നാ. ആ വാർഡിന്റെ പ്രത്യേകത, മരിക്കാൻ പോകുന്നവരെ മാത്രം, ദിവസങ്ങൾക്കുള്ളിൽ മരിക്കും. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ഡോക്ടറും ചില നേഴ്സസും ഉണ്ട്. ടെർമിനൽ വാർഡ്, ആ വാർഡിന്റെ പ്രത്യേകത അതാ. ഈ വാർഡിൽ ഒരു ഡോക്ടറുണ്ട്. ഒരു ദിവസം 13 വയസ്സുള്ള ഒരു ബാലകനുമായി ഒരപ്പൻ ആ ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പൻ ഡോക്ടറുമായി സംസാരിച്ചു. മരിക്കാൻ പോകുക, 13 വയസ്സുള്ള ബാലൻ 9 ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവനെ അകത്തേക്ക് കയറ്റി. ഇവൻ ഉറങ്ങുന്നില്ല, ഗുളികകൾ കൊടുത്തിട്ട് ഉറങ്ങുന്നില്ല. 2 കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് അപ്പനോട് പറഞ്ഞു, മോൻ ഉറങ്ങുന്നില്ല. ഉറക്ക ഗുളിക, മാരക ഗുളികൾ കൊടുത്തിട്ട് അവൻ ഉറങ്ങുന്നില്ല. ഈ ഡോക്ടറോട് അപ്പൻ പറഞ്ഞു, ഡോക്ടറേ, 13 വയസ്സുള്ള കുട്ടി അവൻ. അവൻ ഈ രോഗം വന്നപ്പോൾ മുതൽ അവൻ ഉറങ്ങുന്ന ഏക സ്ഥലം എൻ്റെ മാറിടമാ, എൻ്റെ മാറിടമാ. ഇവിടെ കിടന്നാലേ അവൻ ഉറങ്ങത്തുള്ളൂ. എന്നെയൊന്ന് അകത്തോട്ട് വിട്, എൻ്റെ കുഞ്ഞെൻ്റെ മാറിൽ കിടന്നൊന്ന് ഉറങ്ങട്ടെ. ഡോക്ടർ അവൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല, ടെർമിനൽ വാർഡ് ഒത്തിരി പേർ ഇവിടെ ഉണ്ട്, മരിക്കാൻ കിടക്കുന്ന രോഗികളാ. പുറത്തുനിന്ന് ആരെയും ഞങ്ങൾ അകത്ത് കേട്ടിട്ടില്ല, നിങ്ങൾ പുറത്ത് നിൽക്കണം. എങ്കിൽ ഡോക്ടർ എന്നൊരു കാര്യം പറ, അവൻ കിടക്കുന്നതിനപ്പുറത്തൊരു ഭിത്തിയുണ്ടല്ലോ, ഭിത്തിയുണ്ട്, ഡോക്ടർ നോക്കിയുണ്ട്. അവനോട് ഒന്ന് പറയണം, ആ ഭിത്തിക്ക് പുറത്ത് അവൻ്റെ അപ്പൻ്റെ മാറിടം പതിയിരിപ്പുണ്ട്, ചങ്ക് ചേർന്നിരിപ്പുണ്ട്. മോൻ ഉറങ്ങിക്കോളാൻ പറയണം. നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. ഡോക്ടർ അജയൻ ഒരു തമാശയായിട്ട് തോന്നിയിട്ട് എങ്കിലും അദ്ദേഹം അകത്ത് കയറി. ഈ ബാലനോട് പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, നിന്റെ അപ്പൻ്റെ മാറിടമാണ് നീ ഉറങ്ങുന്നതെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്, ഈ ഭിത്തി നിന്റെ അപ്പൻ്റെ ചങ്ക, ചേർന്ന് കിടന്ന് ഉറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. മിനിറ്റുകൾക്കുള്ളിൽ ഈ 13 വയസ്സുള്ള ബാലൻ ഒരു ഉറക്ക ഗുളിയുടെയും സഹായമില്ലാതെ ഉറങ്ങി. വെളുപ്പിനെ 3 മണിയായപ്പോൾ ഈ അപ്പൻ പുറത്തേക്ക് വരിക, ഈ ഡോക്ടർ പുറത്തേക്ക് വരിക, അപ്പൻ എന്തിയോ ഒന്ന് കാണാൻ, മോൻ ഉറങ്ങിയെന്ന് പറയാൻ. അവിടെ എല്ലാം നോക്കിയിട്ടും ഈ അപ്പനെ കാണുന്നില്ല. ഈ ഡോക്ടർ തിരിഞ്ഞു മറിഞ്ഞു നോക്കി. അവസാനം ഈ ഭിത്തിയുടെ വശത്തേക്ക് നോക്കാമെന്ന് വെച്ച് ചെന്നപ്പോൾ രണ്ട് കൈയും പുറകിൽ കെട്ടി തൻ്റെ നെഞ്ച് ആ ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന അവൻ്റെ അപ്പൻ. പ്ലീസ് അല്ലോ, രണ്ട് കൈയും പുറകിൽ കെട്ടി ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്ന അവൻ്റെ അപ്പൻ. ഈ ഡോക്ടർ വാവിട്ട് കരഞ്ഞു, ഓടിച്ചെന്ന മനുഷ്യനെ കെട്ടിപ്പിടിച്ചു. അയ്യോ, നീ പറഞ്ഞത് ഇങ്ങനെ ചെയ്യാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നീ മാറിക്കോ, നിന്റെ മകൻ ഉറങ്ങുക. തൻ്റെ ഏക മകൻ ഉറങ്ങാൻ വേണ്ടി രാത്രിയുടെ യാമത്തിൽ വെളുപ്പിനെ 3 മണിക്കും തൻ്റെ നെഞ്ച് ഭിത്തിയോട് ചേർത്ത് വെച്ച് മകൻ ഉറങ്ങട്ടെന്ന് പറഞ്ഞ ഈ ലോകത്തിൽ ഒരു പിതാവ് നിന്നെങ്കിൽ ഇന്നേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെയും നിങ്ങളുടെയും വീണ്ടെടുപ്പിന് വേണ്ടി ചങ്കിലെ ചുടുനിണം ചിന്തിക്കൊടുത്ത് നമ്മളെ വീണ്ടെടുത്ത രക്ഷകന്റെ വിലയെ ഓർക്കുമ്പോൾ ഇന്ന് രാത്രിയിൽ എങ്ങനെ മൗനമായിരിക്കുവാൻ കഴിയും? ദൈവസഭ ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. ചുടുനീണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയവർ ചേർന്ന് കർത്താവിനെ സ്തുതിക്കട്ടെ. വീണ്ടെടുപ്പിന്റെ വില അറിയുന്നവർ ചേർന്ന് കർത്താവിനെ സ്തുതിക്കട്ടെ. എത്രയോ രാത്രികളിൽ ഈ രക്തം നമുക്കൊരു തണലായിരുന്നു, എത്രയോ യാത്രകളിൽ ഈ രക്തം നമുക്കൊരു വിടുതലായിരുന്നു, എത്രയോ രോഗങ്ങളിൽ ഈ രക്തം നമുക്കൊരു സൗഖ്യമായിരുന്നു. ചേർന്ന് കർത്താവിനെ ഒന്ന് ആരാധിക്കട്ടെ. ഇന്ന് രാത്രി ഒരത്ഭുത രോഗശാന്തി. ഓ, കരങ്ങളെ ചെല്ലവരും കർത്താവിനെ ഒന്ന് സ്തുതിക്കട്ടെ. ഇന്ന് രാത്രി ഒരു സൗഖ്യത്തോടെ മടങ്ങാം, ഇന്ന് രാത്രി ഒരു വിടുതലോടെ മടങ്ങുക, ഇന്ന് രാത്രി ഒരു ദൈവശക്തിയോടെ മടങ്ങുക. നിന്റെ രാത്രിയിൽ ഈ ചുടുനിണം ഒരു വിടുതലാ, നിന്റെ രോഗത്തിൽ ഈ ചുടുനിണം ഒരു സൗഖ്യമാ, നിന്റെ പ്രശ്നങ്ങളിൽ ഈ ചുടുനിണം ഒരു വിടുതലാണ്. ചേർന്ന് കർത്താവിനെ ആരാധിച്ചാട്ടെ, നിർത്താതെ ആരാധിച്ചാട്ടെ, ശബ്ദമുയർത്തി. ഹല്ലേലൂയാ, പ്രൈസ് ദി ലോർഡ്. ചേർന്നു ദൈവത്തെ ആരാധിച്ചാട്ട്, പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ആമേൻ. ദൈവം നമ്മെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവദാസന്റെ ശുശ്രൂഷകളെ ദൈവം ഭക്തമായി അനുഗ്രഹിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന്
ഓഫറിങ്ങിനുള്ള സമയമാണ്. ദയവായി ഓഫറിങ്ങിനുള്ള പ്രിയപ്പെട്ട ഓർമ്മ മുമ്പോട്ട് വന്നാട്ടെ. കഴിഞ്ഞ രാത്രിയിൽ നമ്മുടെ സ്റ്റേറ്റ് ഓഫീസർ ഓർപ്പിച്ചതുപോലെ ഈ രാത്രിയിലെ സ്തോത്ര കാഴ്ച മിഷൻ ഓഫറിങ്ങാണ്. സുവിശേഷം എത്തിയിട്ടില്ലാത്ത, സഭകൾ സ്ഥാപിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളിലെ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള സ്തോത്ര കാഴ്ചയാകയാൽ എല്ലാവരും നിങ്ങളുടെ കരം തുറന്ന് ഈ നല്ല വേലയ്ക്കായി അർപ്പിക്കുവാൻ കർത്തൃനാമത്തിലേവരെയും ആഹ്വാനം ചെയ്യുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. പ്രൈസ് ദി ലോർഡ്. നാളെ സഭായോഗത്തോട് ചേർന്ന് നടത്തുന്ന കർത്തൃമേശ ശുശ്രൂഷയിൽ പങ്കാളികളാകേണ്ട സെൻട്രൽ പാസ്റ്റർമാർ, ഓർഡൈൻ പാസ്റ്റേഴ്സ്, ലിസ്റ്റിലിട്ടിരിക്കുന്നവർ യോഗാനന്തരം ഈ സ്റ്റേജിന് മുമ്പിലെത്തി നിങ്ങളുടെ ബാഡ്ജുകൾ ഏറ്റുവാങ്ങേണ്ടതുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് ഓഫീസർക്ക് നിങ്ങളോട് ചില അത്യാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. സിഡ്നി അല്ല, ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള അഗാപ്പെ ചർച്ച് ഓഫ് ഗോഡിൻ്റെ പാസ്റ്റർ ഏബ്രഹാം വർഗീസ് അവരുകൾ ഈ മഹായോഗത്തിന് ആവശ്യമായ ആശംസകൾ നേർന്നിട്ടുണ്ട്. ദൈവദാസനെ ദൈവം സഭയെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ശതാബ്ദി സുവനീർ നമ്മുടെ സുവിശേഷനാഥം മാസികയുടെ സ്റ്റോളിൽ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ദൈവസഭയുടെ ആരംഭ കൺവെൻഷൻ മുതലുള്ള കഴിഞ്ഞ 100 വർഷങ്ങളിലെ സഭയുടെ കൺവെൻഷൻ്റെ ചരിത്രം, സഭയുടെ സ്ഥാപകനായ ദൈവത്താൽ നിയോഗിതനായ റോബർട്ട് കുക്ക് എന്ന മിഷണറി വര്യൻ്റെ ജീവചരിത്രം, ദൈവസഭയുടെ ഇന്നു വരെയുള്ള എല്ലാ പ്രവർത്തന സംവിധാനങ്ങൾ, ദേശീയ അന്തർദേശീയ സഭാ ഭരണ സംവിധാനങ്ങൾ എല്ലാം ഉൾപ്പെടെ വളരെ വിശാലമായ ദൈവസഭയെക്കുറിച്ച് അറിയേണ്ടതായ എല്ലാം ഉൾക്കൊള്ളുന്ന സുവനീർ വിൽപ്പനയ്ക്കായി 100 രൂപ വിലയ്ക്ക് സുവിശേഷനാഥം മാസികയുടെ സ്റ്റോളിൽ ലഭിക്കും. എല്ലാവരും ഒരു കോപ്പി വാങ്ങിയിട്ടേ പോകാവൂ എന്ന് ഓർപ്പിക്കുന്നു. നമ്മുടെ ഈ പന്തലിന് വെളിയിൽ ധാരാളം പേർ നിൽക്കുന്നുണ്ട്. വോളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്ക് കുറെ കസേർ ഇട്ട് കൊടുക്കുവാൻ നിങ്ങളാൽ ആവോളം ശ്രമിക്കുക. അകത്ത് കുറെ കസേറകളുണ്ട്. ദയവായി വേക്കൻ്റ് ആയിട്ടുള്ള കസേറകൾ കയറി ഇരുന്ന് തുടർന്നുള്ള ശുശ്രൂഷകൾ ശ്രദ്ധിക്കുവാൻ ദൈവമക്കളെ ഓർപ്പിക്കുന്നു. ഇവിടെ പാടുന്ന പഴയതും പുതിയതുമായ പാട്ടുകൾ അടങ്ങിയ പാട്ടുപുസ്തകം വിൽപ്പനയ്ക്കായി നമ്മുടെ ഔദ്യോഗിക ബുക്ക് സ്റ്റോളിൽ, ലിറ്ററേച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ബുക്ക് സ്റ്റോളിൽ ലഭ്യമാണ്. എല്ലാവരും ഓരോ കോപ്പി വാങ്ങുവാൻ ഓർപ്പിക്കുന്നു. 2023 കലണ്ടർ സ്റ്റേറ്റ് ഓഫീസിൽ ചുരുക്കം ചില കോപ്പികൾ കൂടിയുണ്ട്. ആവശ്യക്കാർ വാങ്ങുവാൻ ഓർപ്പിക്കുന്നു. നമ്മുടെ സെമിനാരികളുടെ സുവനീർ വിൽപ്പനയ്ക്കായിട്ടുണ്ട്, സ്റ്റോളുകളുണ്ട്, അത് വാങ്ങി പോകണം എന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. തുടർന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സ്റ്റേറ്റ് ഓഫീസർ നമ്മളോട് സംസാരിക്കും. പ്രൈസ് ദി ലോർഡ്. കടന്നു എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. വോളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രൈസ് ദി ലോർഡ്. നിങ്ങളുടെ ഹാർഡ് വർക്കിന് വിശേഷാൽ ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. കസേരയിൽ ഇരിക്കുവാൻ പ്രായമുള്ള ആരെങ്കിലും പുറകെ നിൽക്കുന്നെങ്കിൽ അവരെ കണ്ടുപിടിച്ച് അവരെ കസേരയിൽ ഇരുത്തണമെന്ന കാര്യം വിശേഷാൽ വോളണ്ടിയേഴ്സിനെ അറിയിക്കുകയാണ്. ഞങ്ങൾ സാധാരണ ഇവിടെ ആശംസ അറിയിക്കുന്നത് ഞങ്ങളെ എല്ലാ മാസവും മിഷൻ സപ്പോർട്ട് ചെയ്യുന്ന സഭകളുടെ കാര്യമാണ് ആശംസ അറിയിക്കുന്നത്. ലോകമെങ്ങുമുള്ള എല്ലാ മലയാളികളും ഇങ്ങനെ ഞങ്ങൾക്ക് ആശംസ പറയണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ആശംസകളാണ് ഞങ്ങളിവിടെ കഴിഞ്ഞ കാലങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ ആശംസ പറയും എന്ന കാര്യം പ്രതീക്ഷിക്കരുത്. ഇന്ന് രാത്രിയിൽ 2 പേര് ചുരുക്കം സമയത്തിൽ ആശംസ പറയും. ഒന്ന് ദോഹ സഭ, എല്ലാ മാസവും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു സഭയാണ് ദോഹ സഭ. അവിടുത്തെ പാസ്റ്റർ ബിനു അവരുകളോട് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു മിനിറ്റ് നമ്മളോട് സഭയുടേതായ ആശംസ അറിയിക്കും. അദ്ദേഹത്തെ അതിനായി ക്ഷണിക്കുകയാണ്. സ്തോത്രം. ദോഹ സഭ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ് ദോഹ സഭ. അവിടുത്തെ കർത്താവിൻ്റെ ദാസൻ ഈ കൺവെൻഷൻ വന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവസഭയുടെ 100-ാമത് വാർഷിക കൺവെൻഷനിൽ ആശംസയായി 1-2 വാക്കുകൾ പറയുവാൻ ലഭിച്ച അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ സമ്പാദിക്കപ്പെട്ട ദൈവത്തിൻ്റെ സഭയ്ക്ക് ഇന്ന് വരെയും അനുഗ്രഹീതമായ ആത്മീയ നേതൃത്വം കൊടുക്കുന്ന, ഞാൻ ക്രിസ്തുവിൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെദാസൻ സി.സി. തോമസ് സാർ അവരുകൾ മറ്റ് എല്ലാ നേതൃത്വ നിരകൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലാണ് സഭയുടെ വളർച്ചയെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. 2-ാം അധ്യായത്തിൽ
120 പേരെ കൊണ്ട് ആരംഭിക്കുന്നു. പിന്നീട് അത് 3120 വർദ്ധിച്ചു. അവിടെ നിന്ന് 8120 വർദ്ധിച്ചു. അവിടെ കൊണ്ട് അക്കം കൊണ്ട് നിർത്തുന്നു. എന്നാൽ പിന്നീട് വായിക്കുന്നത് എണ്ണത്തിൽ പെരുകുവാനിടയായി. പിന്നീട് വായിക്കുന്നത് ശിഷ്യന്മാരുടെ എണ്ണം വർദ്ധിക്കുവാനിടയായി. പിന്നീട് വായിക്കുന്നത് സഭകളുടെ എണ്ണം വർദ്ധിക്കുവാനിടയായി. പിന്നീട് വായിക്കുന്നത് ദേശത്തിൻ്റെ എല്ലാ ദിക്കിലും മൂലയിലും സഭകൾ വർദ്ധിച്ചു വരുവാനിടയായി. ദോഗ ദൈവസഭ ഈ തരുണത്തിൽ ഞങ്ങൾ ആശംസിക്കുന്നു. ഇനിയുള്ള നാളുകളിൽ അനേക സഭകൾ ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല വിവിധയിടങ്ങളിൽ വർദ്ധിച്ചു വരുവാൻ ദൈവം അവിടുന്ന് സഹായിക്കട്ടെ. 120 നിന്ന് 3120 വർദ്ധിക്കുന്ന, 5120 വർദ്ധിക്കുന്ന, 8120 വർദ്ധിക്കുന്ന, എണ്ണത്തിൽ പെരുകുന്ന, ശിഷ്യന്മാരുടെ എണ്ണത്തിലേക്ക് പെരുകുന്ന ഒരു വർദ്ധനവിലേക്ക് ദൈവം ധാരാളമായി കഥാനദാസനെ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ ഞാൻ വളരെ സ്നേഹിക്കുന്ന ദൈവസഭയുടെ നേതാവ് ലീഡർഷിപ്പിൽ നിൽക്കുന്നവരിൽ ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസനാണ് പാസ്റ്റർ സാം ജോർജ് അവർ. സാം ജോർജ് സാറ് ദൈവ ഇന്ത്യ പെന്തക്കോസ് ദൈവസഭയുടെ ഇൻ്റർനാഷണൽ സെക്രട്ടറി ആയി, ഇൻ്റർനാഷണൽ ജനറൽ സെക്രട്ടറി ആയി സേവനം വഹിച്ചിരുന്ന കർത്താവിൻ്റെ ദാസനാണ് ഇന്ന് രാത്രി നമ്മളോട് ഒരുമിച്ച് ആയിരിക്കുന്നതിൽ. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ദീർഘവർഷങ്ങളായി നല്ല സുഹൃത്ബന്ധം പുലർത്തുന്ന കർത്താവിൻ്റെ ദാസൻ ഇപ്പോൾ മുന്നോട്ട് കടന്നു വന്ന ആശംസ നമ്മളോട് അറിയിക്കുന്നതായിരിക്കും. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഈ രാത്രിക്കായി ദൈവത്തിന് മഹത്വം. എനിക്ക് ടൈം വേണ്ട എന്ന് പറഞ്ഞാണ് അത്രയും കൂടെ നമുക്ക് ദൈവ വചനം കേൾക്കാമല്ലോ. ആറാട്ടുപുഴയുടെയും മണൽത്തിരയിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഈ ചെറിയ പ്രവർത്തനം ദൈവം എത്രത്തോളം വളർത്തുവാനും അനുഗ്രഹിപ്പാനും ഇടയായതിനാൽ നമ്മുടെ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കും. കർത്താവിൻ്റെ ദാസൻ ഡോക്ടർ ഷെബു മാത്യു ഉറപ്പിച്ചു ഈ സഭയുടെ സ്ഥാപകൻ ദൈവമാണ്. ദൈവത്തെ ആരംഭിക്കപ്പെട്ട ഈ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് പോകട്ടെ. പൗലോസിയ ഇങ്ങനെ ഉറപ്പിക്കുന്നു, ഹീ ഹൂ സ്റ്റാർട്ടഡ് ദ ഗുഡ് വർക്ക് ഇൻ യു വിൽ ഫിനിഷ് ഇറ്റ് അൺടിൽ ദ ഡേ. നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിൻ്റെ നാളുകളും അതിനെ തികയ്ക്കും. എൻ്റെ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. ഇതിൻ്റെ ഭാഗമായി തീരുവാൻ ദൈവം തന്ന അവസരത്തിനായി ദൈവത്തിന് മഹത്വം. നമ്മുടെ അധ്യക്ഷൻ പാസ്റ്റർ ജെ ജോസഫ്, ക്രിസ്തുവിനെ ഞാൻ വളരെ സ്നേഹിക്കുന്ന എൻ്റെ അടുത്ത ആത്മാർത്ഥ സ്നേഹിതൻ പാസ്റ്റർ സി സി തോമസ്, ആൻഡ് ദ ടീം, ഐ സല്യൂട്ട് യു ആൻഡ് അപ്രീഷിയേറ്റ് യുവർ ഹാർഡ് വർക്ക് ഫോർ ദ ഫർദറൻസ് ഓഫ് ദ കിങ്ഡം ഓഫ് ഗോഡ്. ഞാനിവിടെ നോക്കിയപ്പോൾ എൻ്റെ സ്നേഹിതന്മാരും കൂട്ടപ്രവർത്തകരുമാണ് നിങ്ങളെല്ലാവരും. ക്രിസ്തുവിൽ ഞാൻ അഭിവാദനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ കൺവെൻഷൻ ഞാനും ലൈവായി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അനുഗ്രഹിക്കപ്പെട്ട കൺവെൻഷൻ വളരെ ശക്തിയോടെ ഇന്ന് രാത്രി കേട്ടതുപോലെ ഈ പവറോടെ നമുക്ക് പോകാം. ക്രിസ്തുവിൻ്റെ രാജ്യത്തിന് പങ്കാളികളായി ദൈവരാജ്യത്തിൻ്റെ അതിനെ വിശാലമാക്കുന്ന ഭടന്മാരായി തീർന്നുകൊണ്ട് ഒടുവിൽ നാം നിൽക്കുമ്പോൾ നമ്മൾ ഈ പേര് കേൾക്കണം, വെൽ ഡൺ ഫെയ്ത്ത്ഫുൾ സെർവൻ്റ്. നന്ന നല്ല മുന്നേറ വിള്ളുകൽ പദവിടിയാക്കട്ടെ. ഇന്ത്യ പെന്തക്കോസ് ദൈവസഭയുടെ ആശംസകൾ ഈ ചർച്ച കൊണ്ട് കൺവെൻഷനെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. സമയം തന്ന അനുഗ്രഹീത ദൈവദാസന്മാർക്ക് നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കും. എല്ലായ്പ്പോഴും എനിക്കൊരു പ്രോത്സാഹനമായിരിക്കുന്ന സാം ജോർജ് സാറിന് വിശേഷാൽ നന്ദി. താങ്ക് യു. ഈ കൺവെൻഷൻ്റെ രാത്രി യോഗത്തിന് ശേഷം സീറ്റ് അറേഞ്ച്മെൻറ്റായി നാളത്തെ സഭായോഗത്തിൻ്റെ സീറ്റ് അറേഞ്ച്മെൻറ്റായി വോളണ്ടിയേഴ്സ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവർ, സീറ്റിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവർ, ബൈബിൾ സെമിനാരി വിദ്യാർത്ഥികൾ എന്നിവർ ഈ പന്തലിൽ എത്തിച്ചേർന്ന് വേണ്ട ക്രമീകരണങ്ങളിൽ സഹകരിക്കണം എന്ന് ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ അറിയിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. നാളെ രാവിലെ 8 മണിക്ക് സഭായോഗം കർത്തമേ ശുശ്രൂഷയും പ്രാർത്ഥിച്ച് ഇവിടെ ആരംഭിക്കും. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. നാം സ്തോത്രകാഴ്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരു പ്രാർത്ഥന വിഷയം കൂടി അറിയിക്കുന്നു. വർക്കല സഭാംഗമായ ബ്രദർ മണിലാൽ ഗുരുതര രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു. മഹായോഗം അദ്ദേഹത്തിൻ്റെ പരിപൂർണ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ കെ വി ഗീവർഗീസ് മുമ്പോട്ട് വന്ന് പ്രാർത്ഥനയിൽ നമ്മെ നയിക്കും.
ഈ ദിവസങ്ങളിൽ ഈ ദിവസങ്ങളിലല്ല, വളരെ ദീർഘ ദിവസങ്ങളായി കൺവെൻഷന് വേണ്ടി വളരെ ശാരീരികമായി അധ്വാനിക്കുന്ന ഒരു ദൈവദാസനാണ് പാസ്റ്റർ ഗേവറി. നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനാജ്ഞയുടെ പ്രിയ പിതാവേ, ശതാബ്ദി കൺവെൻഷൻ്റെ അവസാന രാത്രികാലം അവിടുത്തെ സന്നിധിയിലിരുന്ന് ദൈവവചനം കേട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഓരോ കൂട്ടായ്മകളിലും ഓരോ കൂടിവരവുകളിലും ദൈവത്തിൻ്റെ കൃപ അധികമായി പകർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരിക്കൽ കൂടെ അങ്ങേക്ക് മഹത്വം അർപ്പിക്കുന്ന കർത്താവേ, മിഷൻ്റെ പ്രവർത്തനങ്ങൾക്കായി അർപ്പിക്കപ്പെട്ട ധനാർപ്പണ ശുശ്രൂഷയ്ക്കായി സ്തോത്രം. ഈ ധനാർപ്പണ ശുശ്രൂഷയിൽ കരങ്ങളെ നീട്ടിയ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ദൈവം പ്രതിഫലം കൊടുക്കണമേ. ഞങ്ങളുടെ ദൈവസഭയെ ധാരാളമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഓവർസറെ അനുഗ്രഹിക്കണമേ. അദ്ദേഹത്തോട് ഒപ്പം തന്നെ നേതൃത്വ നിരയിൽ ശുശ്രൂഷിക്കുന്ന പ്രവർത്തിക്കുന്ന അവിടെ ദാസൽവാരെ ദൈവം സഹായിക്കണമേ. ഇന്ന് പകൽ ഈ രാത്രിയിൽ യോഗാധ്യക്ഷൻ ജെ ജോസ് പാസ്റ്ററെ ദൈവം അനുഗ്രഹിക്കണമേ. തുടർന്നും വലിയ ദൈവകൃപ അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, വചനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, അനുഗ്രഹിക്കണമേ, വചനത്തിൽ സന്തോഷിപ്പാൻ കൃപ നൽകണമേ. യേശു അമ്പ്രാൻ്റെ വലിയ നാമത്തിൽ അപേക്ഷിക്കുന്ന കേൾക്കണം പരിശുദ്ധ പ്രിയ പിതാവേ, ആമേൻ. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളൊക്കെ പന്തിൻ്റെ വലിപ്പം നമ്മൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെപ്പോഴും ഓർപ്പിക്കുന്നത് പോലെ 30 വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ വാങ്ങിച്ചതാണ് ഈ ഭൂമി. അന്ന് നമുക്ക് ഇത്രത്തോളം സഭകളും വാഹനങ്ങളും ഇല്ലായിരുന്നു. എന്നാൽ ഈ ശനിയാഴ്ച, സാധാരണ ഞായറാഴ്ചകൾ വരുന്ന പോലെയുള്ള ജനക്കൂട്ടമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നിശ്ചയമായും നാളെ ഇതിൻ്റെ അകത്തെ വാഹനം ഇടാൻ ആരും ആഗ്രഹിക്കരുത് എന്ന കാര്യം വിശേഷാൽ ഓർപ്പിക്കുകയാണ്. സ്തോത്രം. ഇന്ന് രാത്രിയിൽ വിശേഷാൽ ഞാൻ അക്നോളജ് ചെയ്യുന്ന 1-2 കാര്യങ്ങൾ, നാളത്തെ ഞായറാഴ്ചത്തെ ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന 2 പേരുണ്ട്. ചിലവേറിയൊരു സംഗതിയാണ് ഞായറാഴ്ചത്തെ ആഹാരം. എന്നാൽ അത് സ്പോൺസർ ചെയ്ത ജോസ്കോ ഹോസ്പിറ്റൽ ഡയറക്ടർ ഡോക്ടർ ജോസ് ജോർജിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നാളത്തെ ഉച്ചയ്ക്കത്തെ ആഹാരം സ്പോൺസർ ചെയ്ത ഡോക്ടർ ജോസ് ജോർജ്, എടപ്പോൺ ജോസ്കോ ഹോസ്പിറ്റൽസ്, നമ്മുടെ ബ്രദർ മറ്റത്ത് കാലായുടെ ജ്യേഷ്ഠനാണല്ലോ, അദ്ദേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഫീൽഡ് സെക്രട്ടറിയായി സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ എം ജോൺസൺ, അവരുടെ മൂത്ത മകൻ ജോബിൻ ജോൺസൺ, അദ്ദേഹം കൂടിയാണ് ഈ ഫുഡിനെ സ്പോൺസർ ചെയ്തത്. ആദ്യം ജോൺസൺ പാസ്റ്റർ മകൻ ജോബിൻ ജോൺസൺ ആണ് ഞായറാഴ്ചത്തെ ഫുഡ് സ്പോൺസർ ചെയ്തത്. എന്നാൽ പ്രൈസ് ലോർഡ്, നമുക്ക് ഭാരിച്ച ഒരു തുകയുണ്ട്, തുക വരും എന്നതിനാൽ നിശ്ചയമായും കർത്താവിൻ്റെ ദാസൻ പ്രിയ ജോസ്കോ ഹോസ്പിറ്റൽസും അതിൻ്റെ ബാക്കി ഭാഗം ഒരുമിച്ച് ഏറ്റെടുക്കുവാനിടയായിത്തീർന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവരെ വാസ്തവമായി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഹാർവസ്റ്റേഴ്സ് ഓഫ് ഗോഡ്, പ്രിയ പൊന്നച്ചാനെ, പക്ഷേ ഭീമാമൻ, അവിടെയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനെയും, അവിടെയുള്ളതായ ബോർഡ് മെമ്പേഴ്സിനെയും, അവിടെയുള്ളതായ എല്ലാ വിശ്വാസ മക്കളെയും ഒരിക്കൽ കൂടെ ഓർക്കുകയാണ്. നാളെയും ഞങ്ങൾ ഈ പേര് പറയും. കാരണം ഞങ്ങൾക്ക് മറക്കുവാൻ കഴിയാത്ത സംഭാവനകൾ തന്ന അനേക കുടുംബങ്ങൾ അവിടെയുണ്ട്. അവരെ ഞങ്ങൾ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഒരു ദിവസം വിദേശത്ത് നിന്ന് ഒരു വീഡിയോ എനിക്ക് ഒരാൾ അയച്ചു തന്നു. അത് ഞാൻ എൻ്റെ മകൻ അയച്ചു കൊടുത്തു. അത് എൻ്റെ മകൻ പറഞ്ഞു, നദനയിൽ ഇളയ മകൻ പറഞ്ഞു, ജോവാഷ് കലക്കിട്ടുണ്ടോ? അപ്പോൾ ഏതാ ജോവാഷ് എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ നോക്കി, ഞാനത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, താലന്ത് പരിശോധനയ്ക്ക് തിരുവല്ല സെൻറ്ററിൻ്റെയോ തിരുവല്ല സോണിൻ്റെ താലന്ത് പരിശോധനയ്ക്ക് വന്ന ഒരു കൊച്ചുമോന്, അല്ലലൂയ, അവൻ ചർച്ച് ഓഫ് ഗോഡിനെ പറ്റി എഴുതിയിരിക്കുക. കുക്കു സാഹിബിൻ്റെ കാളവണ്ടിയൊക്കെ കണ്ടിട്ട് അവൻ പറഞ്ഞു, ഈ കുക്കു ഇതാണ് കുക്കു സാഹിബ് സഞ്ചരിച്ച കാളവണ്ടി. ആ കുഞ്ഞിനറിയത്തില്ല എന്നത്തെ കാളവണ്ടിയാണെന്നുള്ളത്. ഇത് ആ കുക്കു സാഹിബ് സഞ്ചരിച്ച കാളവണ്ടിയാ. പാഷ്ടങ്ങളുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. പാഷ്ടങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഭയങ്കരമായിട്ട് അത് വിവരിച്ച് ആ കുഞ്ഞ് പറയുവാനിടയായിത്തീർന്നു. ഞാനിത് അന്വേഷിച്ച് വന്നപ്പോൾ എനിക്ക് എവിടെ നിന്നാണ് ഈ കുഞ്ഞ് വരുന്നതെന്ന് അറിയത്തില്ല. അവസാനം എനിക്ക് മനസ്സിലായി തിരുവല്ല സെൻറ്ററിൽ നിന്നാണെന്ന്. അവസാനം ജെ ജോസഫ് പാസ്റ്ററെ ഞാൻ വിളിച്ചു. അദ്ദേഹം തിരക്കിയിട്ട്, അദ്ദേഹത്തിന് അന്നേരം അറിയില്ല, അദ്ദേഹം തിരക്കിയിട്ട് അറിയിച്ചു. മേപ്രാൾ സഭയിലെ ബെന്നി പാസ്റ്ററോട് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു വിശ്വാസി മോനാണെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ നമ്പർ കളക്ട് ചെയ്തെങ്കിലും ആ കുഞ്ഞിൻ്റെ പിതാവിനെ വിളിച്ചു. സാർ നമ്പർ വാങ്ങിച്ചു എന്ന് ഞാൻ പറഞ്ഞു. മോനെ ഒന്ന് കാണാനാ, ജോവാഷ് 5-ാം ക്ലാസ്സിൽ പഠിക്കുക. കഴിഞ്ഞ 1 ആഴ്ച മുമ്പേ വീണ്ടും ജോവാഷ് വന്ന് യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടുണ്ട്, ജോവാഷ് ടോക്സ്. 100 കണക്കിന് 1000 കണക്കിന് ആളുകൾ കണ്ടേ, ഏകദേശം 25,000 പേരോളം ഇപ്പോൾ അത് കണ്ടു കണ്ടിരിക്കുകയാണ്. ജോവാഷ് ഇപ്പോൾ മുന്നോട്ട് കടന്നു വന്നാട്ട് മോനെ, മോനെ എല്ലാവരും ഒന്ന് കാണട്ടെ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോവാഷിൻ്റെ കഴിവ് നിശ്ചയമായും നമ്മുടെ കണ്ണ് നനയുന്നതാണ്.
പാഷ്ടങ്ങളൊന്ന് വിവരിക്കാമോ? പാഷ്ടങ്ങൾ വിശ്വാസത്തിൽ വന്ന ആദ്യത്തെ ഒരു അനുഭവം. പാഷ്ടങ്ങളൊന്ന് പറയാമോ? പാഷ്ടങ്ങളുടെ കുടുംബത്തെ പറ്റി, പാഷ്ടങ്ങളുടെ പറയാമോ, പാഷ്ടങ്ങളുടെ ദർശനത്തെ പറ്റി. ആ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് ഇത്രത്തോളം കർത്താവ് കഴിവ് കൊടുത്തല്ലോ. ആ കുഞ്ഞിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു നിമിഷം നമ്മുടെ കരം ഈ കുഞ്ഞിനെ മേലെ നീട്ടി ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, പ്രിയ ജോഷ് മോനെ, കർത്താവിൻ്റെ കരങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ഏൽപ്പിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു കർത്താവേ. കർത്താവിൽ പ്രസിദ്ധനായവൻ തീരട്ടെ. കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഈ കുഞ്ഞ് ശക്തമായി ഉപയോഗപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നാഥാ, മഹത്വം എല്ലാം കർത്താവ് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവസഭ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്? സ്തോത്രം. ജവാഷ്, ഗോഡ് ബ്ലെസ് യു മോനെ. ദൈവം മോനെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി ഒത്തിരി അഭിനന്ദനം. കർത്താവ് സഹായിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. ജോവാഷ് ടോക്സ് നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ മതി. ജോവാഷ് ടോക്സ്, ജോവാഷ് ടോക്സ്. സ്തോത്രം. ജോവാഷ് പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് കാണുവാൻ കഴിയും. സ്തോത്രം. കർത്താവ് ധാരാളമായി സഹായിക്കട്ടെ. ഓൾ ഗ്ലോറി ആൻഡ് ഓണർ ആൻഡ് പ്രൈസസ് ടു ദ ഓൾമൈറ്റി ഗോഡ്. സ്തോത്രം. നമുക്കൊരു ചിൽഡ്രൻസ് ഹോം ആറന്മുള പ്രവർത്തിക്കുന്നുണ്ട്. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടൊരു ചിൽഡ്രൻസ് ഹോം, ചർച്ച ബോർഡിൻ്റെ ഏഷ്യയിലുള്ള ചിൽഡ്രൻസ് ഹോമിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയത് ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ ഓർഫനേജ് ചിൽഡ്രൻസ് ഹോമിനാണ്. ആ കുഞ്ഞുങ്ങളൊന്ന് എഴുന്നേറ്റ് നാട്ടു മോനെ. സ്തോത്രം. എല്ലാവരും തിരിഞ്ഞു നിന്ന് എല്ലാവരും ഒന്ന് കൈവീശിക്കേ. തിരിഞ്ഞു നിന്ന് എല്ലാവരും ഒന്ന് കൈവീശിക്കേ. സ്തോത്രം. ഈ കുഞ്ഞുങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. പക്ഷേ ഷിജോ ആൻഡ് സിമി ഒരു കുടുംബം, അനുഗ്രഹിക്കപ്പെട്ടൊരു ഫാമിലി. ഒരു കർത്താവിൻ്റെ ദാസനും കുടുംബവും ഇവരെ ടേക്ക് കെയർ ചെയ്യുന്നു. ആ കുടുംബത്തെയും ആ കുഞ്ഞുങ്ങളെയും കർത്താവ് ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പ്രൈസ് ദി ലോർഡ്. തുടർന്ന് ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാനായി പോകുകയാണ്. യൂട്യൂബിൽ പലരും ചർച്ച ബോർഡിനെ പറ്റി വിവരിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ഹാർവെസ്റ്റ് ടി വി അത് വിവരിച്ചിട്ടുണ്ട്. നമ്മുടെ ജയ്സ് പാണ്ഡനാട് ഒയാസസ് മീഡിയയിൽ കൂടെ അത് വിവരിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. അവർക്കൊന്നും അവാർഡ് കൊടുക്കാത്തത് ഈ കൊച്ചു കുഞ്ഞ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് ചെയ്തതുകൊണ്ടാണ്. ഞങ്ങളെ ആരെയും ആദരിച്ചില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. ഇത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞായതുകൊണ്ടാണ് നമ്മളത് ചെയ്ത്. കർത്താവതാളമായി സഹായിക്കട്ടെ. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വചനം കർത്താവിൻ്റെ ദാസൻ കൂടെ ഐശ്വര്യമായി നമുക്ക് കേൾക്കുവാനായിട്ടിടയായി തീർന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ശക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് ഓരോരുത്തരോടും ഇടപെടാനിടയായി തീർന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൃപയ്ക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. നമ്മൾ നിന്നതല്ല, കർത്താവ് നമ്മളെ നിർത്തിയതാ. ഈ നൂറാമത് കൺവെൻഷൻ്റെ അവസാന രാത്രിയിലെ അവസാന മെസ്സേജിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ന് രാത്രി ശക്തമായി ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്തൻ നമ്മളൊക്കെ സ്നേഹിക്കുന്ന, നമ്മളെ വളരെയധികം സ്നേഹിക്കുന്ന നമ്മുടെ ഫീൽഡ് ഡയറക്ടർ ബിഷപ്പ് ആൻഡ്രൂ ബിണ്ട ഇന്ന് രാത്രി ദൈവനെ നമ്മളോട് സംസാരിക്കാൻ പോകുകയാണ്. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കഥാവിൻ്റെ ദാസൻ, വളരെ ഹമ്പിളായ ഒരു കഥാവിൻ്റെ ദാസൻ. ഞാൻ അമേരിക്കയിൽ ചെല്ലുമ്പോഴൊക്കെയും സ്തോത്രം അദ്ദേഹത്തെ പോയി കാണാറുണ്ട്, അദ്ദേഹം എന്നെ കാണാറുണ്ട്. വളരെ ആത്മാർത്ഥ സുഹൃത്ബന്ധം പുലർത്തുന്ന ഒരു അനുഗ്രഹീത കഥാവിൻ്റെ ദാസൻ. വി ആർ സോ പ്രിവിലേജ് ടു ഹാവ് സച്ച് കൈൻഡ് ഓഫ് എ വണ്ടർഫുൾ മാൻ ഓഫ് ഗോഡ് ബിഷപ്പ് ആൻഡ്രു ബിൻഡ. വെരി ഹമ്പിൾ, ഗുഡ് അഡ്മിനിസ്ട്രേറ്റർ, വണ്ടർഫുൾ സ്പീക്കർ. ദിസ് ഈവനിങ് ഹി വിൽ കം and deliver the word of God. And Pastor Vinod Jacob sir would come forward and translate this message. Hallelujah. Amen. Amen. എല്ലാവരും ചേർന്ന് ദൈവത്തിന് മഹത്വം അർപ്പിച്ച് ആമേൻ പറഞ്ഞാട്ടെ. Come on, let's just stand and worship the Lord for a moment. Hallelujah. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ ഒന്ന് ആരാധിക്കാൻ പോവുകയാണ്. The word of the Lord tells us to rejoice in the Lord always. ദൈവത്തിന്റെ വചനം പറയുന്നു നാം എല്ലായ്പ്പോഴും സന്തോഷിച്ച് ആനന്ദിക്കുക. And again I say rejoice. വീണ്ടും ഞാൻ പറയുന്നു ദൈവത്തിൽ സന്തോഷിക്കുക. So let's do it all over again. Hallelujah. വീണ്ടും നമുക്ക് ഒരുമിച്ച് സന്തോഷിച്ച് അവന്റെ നാമത്തെ ആരാധിക്കാം. Let's rejoice in the Lord tonight. നമുക്ക് അവന്റെ നാമത്തിൽ സന്തോഷിച്ച് ആരാധിക്കാം. Let's rejoice in the Lord tonight. നമുക്ക് ആനന്ദിച്ചാർക്കാം. Hallelujah. എല്ലാവരും കരങ്ങളെ
Hallelujah. ദൈവത്തിനു നന്ദി. മഹത്വം കർത്താവേ. Glory to God. നന്ദി കർത്താവേ. നിന്നെ സ്തുതിക്കുന്നു. നിന്നെ വാഴ്ത്തുകയാണ്. ശബ്ദം ഉയർത്തി എല്ലാവരും ദൈവത്തിന് മഹത്വം അർപ്പിച്ചാട്ടെ. ഇന്ന് രാത്രി കാലം ഈ പന്തലിൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങട്ടെ. Oh, bless the name of Jesus. Heavenly Father, we thank you tonight. പിതാവേ, ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. Lord, we bow down before you tonight. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ് കർത്താവേ. We worship you tonight. കർത്താവേ, ഞങ്ങൾ അങ്ങയെ ഇന്ന് രാത്രികാലം ആരാധിക്കുന്നു. We acknowledge that you are our king today. കർത്താവേ, ഞങ്ങളുടെ രാജാവാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു, മനസ്സിലാക്കുന്നു. We acknowledge that you are our savior today. കർത്താവേ, ഞങ്ങളുടെ രക്ഷകനാണെന്ന് And we acknowledge that you are our Lord today. ഇന്നി രാത്രികാലം ഞങ്ങളുടെ കർത്താവാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. Take full control of our lives. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം ഇന്നി രാത്രികാലം. Be the master and the ruler of our lives today. കർത്താവേ, ഞങ്ങളെ പണിയുന്നവനും ഞങ്ങളുടെ ജീവിതത്തിന്റെ നായകനുമായിരിക്കണമേ. We yield to the blessed Holy Spirit this evening. കർത്താവേ, ഞങ്ങൾ ഇന്നി രാത്രികാലം പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം. And we're ready to receive the word of the Lord again this evening. ഇന്ന് രാത്രി കാലം നിന്റെ വചനം സ്വീകരിക്കാൻ വീണ്ടും ഞങ്ങളെ ഒരുക്കണമേ. We thank you for your servant that you used already this evening. ഇന്ന് രാത്രി കാലം അങ്ങയുടെ ഭക്തനെ ഇന്ന് രാത്രി കാലം എടുത്തു ഉപയോഗിച്ചതിനായി സ്തോത്രം. ശിബുക്കെ മാത്യു, ഓ ഫാദർ. ശിബുക്കെ മാത്യുവിനെ വിളിച്ചതിനായി സ്തോത്രം. Preach your word so powerfully. കർത്താവേ, ഇന്ന് രാത്രി കാലം ആ ദൈവത്തിന്റെ ദാസൻ ശക്തമായി ദൈവത്തിന്റെ വചനം ശുശ്രൂഷിച്ചല്ലോ. And God, we come to you for another anointing this evening. കർത്താവേ, അടുത്ത ഒരു അഭിഷേകത്തിലേക്ക് നിങ്ങളെ നയിക്കാൻ പോകുന്നതിനായി സ്തോത്രം. Would you touch your servants this evening? ഇന്ന് രാത്രി കാലം കരങ്ങൾ ഉയർത്തി ദൈവത്തിന്റെ മഹത്വം Would you move in this place this evening? ഇന്ന് രാത്രി കാലം പരിശുദ്ധാത്മാവിൽ നമുക്ക് മുന്നേറാം. Oh, blessed Holy Spirit, we pray. ഈ പരിശുദ്ധാത്മാവിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Come and break every chain in this place today. സമീപത്തെ സകല ബന്ധനങ്ങളെ നീ അറുത്തു മാറ്റണമേ. Come and set us free in Jesus name. ഇന്നിരാത്രികാലം ചിലരെ വിടുതൽ പ്രാപിക്കട്ടെ. For whom the Son of Man has set free. മനുഷ്യപുത്രൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ പ്രത്യക്ഷനായി സ്തോത്രം. Is free indeed. ഇന്നിരാത്രികാലം സ്വതന്ത്രമായതിനായി സ്തോത്രം. Oh, come on, we're free to worship him tonight. ഇന്നിരാത്രികാലം നാം ദൈവത്തെ ആരാധിക്കാൻ സ്വതന്ത്രരാണ്. Free to rejoice tonight. ഇന്നിരാത്രികാലം സന്തോഷിക്കുവാൻ നാം സ്വതന്ത്രരാണ്. Come on, let us clap our hands. കരങ്ങൾ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങൾ തട്ടി, കരങ്ങൾ അടിച്ചാട്ടെ. Let us shout unto the Lord with a voice of triumph. ഇന്നിരാത്രികാലം ജയഘോഷങ്ങളോടെ നമുക്ക് അവനെ ആരാധിക്കാം. And bless the name of Jesus. Amen. ദൈവത്തിന്റെ നാമത്തെ നമുക്ക് വാഴ്ത്താം. Worship you, Lord. We worship the Lord tonight. കർത്താവേ, ഞങ്ങൾ ഇന്ന് രാത്രി കാലം അങ്ങയെ ആരാധിക്കുന്നു. Oh, hallelujah. Hallelujah. I just love the Lord. And I just love what is going on here this evening. ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. ഇന്ന് രാത്രി കാലം ഇവിടെ നടക്കുന്നതൊക്കെ കണ്ട് ഞാൻ സന്തോഷിക്കുകയാണ്. Please be seated in the wonderful name of Jesus. ഇന്ന് രാത്രി കാലം യേശുവിൻ്റെ പാദത്തിൽ എല്ലാവർക്കും താണിരിക്കാം. God bless you. ഇന്ന് രാത്രി കാലം നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. It is so good to be at the Centennial celebration of our conventions. നമ്മുടെ കൺവെൻഷന്റെ 100-ാമത് ആഘോഷത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. I'm so humbled to be a part of this great movement of God. ഇപ്രകാരമുള്ള ഈ കൺവെൻഷനിൽ വന്ന് സംബന്ധിക്കുവാൻ താഴ്മയോടെ എനിക്ക് ഇടയാക്കുന്നതിനാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. So humbled to serve in this capacity over Asia Pacific. ഏഷ്യ പസഫിക്കിന്റെ ചുമതലയിൽ നിന്ന് ഇങ്ങനെ നിങ്ങളോടൊപ്പം ദൈവകൃപയിൽ താഴ്മ ധരിച്ച് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാൻ ഇടയായിരിക്കുന്നതിനായി സ്തോത്രം. Missiologist continues to reveal and tell us that this is the largest harvest field in the world. ഇവിടമാണ് ഏഷ്യയിലെ ലോകത്തിൽ തന്നെ വലിയ വിശാലമായിരിക്കുന്ന വയലെന്ന് മിഷിയോളജിസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. With some 68% of the world's population. ലോകത്തിലെ 68% ആളുകൾ. Six of the most populated countries in the world are in Asia. ആറ്
രാജ്യങ്ങളിൽ അതിലൊരു രാജ്യമാണ് China, India, Pakistan, Indonesia, Thailand, Japan, and there are others as well. Bangladesh. China, India, Pakistan, Bangladesh, ee paranja rajyangal okke. Of course, the United States is somewhere on the list. United States um aa listil petta oru rajyamaana. But here in Asia. Ennal ee Asiayile. The word of God is being preached and proclaimed. ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുകയും പ്രഘോഷിക്കപ്പെടുകയും ചെയ്യുകയാണ്. And here in India, in South India, in Kerala. ഇവിടെ നമ്മുടെ ഈ കേരളത്തിൽ, ഭാരതത്തിലെ ഈ കേരളത്തിൽ Jesus Christ is Lord. യേശു കർത്താവാണ്. I say Jesus Christ is Lord. Hallelujah. ഞാൻ പറഞ്ഞത് യേശു കർത്താവാണെന്നാണ് പറഞ്ഞത്. He is Lord of all. Amen. എല്ലാത്തിലും കർത്താവാണ്. But he is Lord of our lives. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ കർത്താവൂടിയാണ് നമ്മുടെ കർത്താവ്. And we understand. Amen. നമ്മൾ അത് മനസ്സിലാക്കുന്നു. ആമേൻ. That is a great privilege to be one of his servants. അതാണ് ഇവിടെ ഇരിക്കുന്ന നമ്മളുടെ അഭിഷിക്തരായിരിക്കുന്ന ദൈവദാസന്മാർ തന്നെ വലിയൊരു അനുഗ്രഹമാണ്. And also what a high honor it is indeed. ഇന്ന് രാത്രികാലം എത്ര വലിയ പദവിയാണ് സത്യത്തിൽ. When from among us the Lord chooses and appoints and anoints. Amen. ദൈവത്തിന്റെ ദാസന്മാരെ തിരഞ്ഞെടുക്കുകയും അഭിഷേകം ചെയ്യുകയും അവരെ നിയോഗിക്കുകയും ചെയ്യുന്നു. Leadership. അതിന്റെ നേതൃത്വത്തിലേക്ക് special men and women of God. അങ്ങനെ പ്രത്യേകതയുള്ള വനിതകളെയും പുരുഷന്മാരെയും ദൈവം അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. And this man is certainly one of those. അതിലെ ഒരു വ്യക്തിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഓവർസിയർ. Your overseer and your bishop. നമ്മളുടെ ബിഷപ്പ് നമ്മളുടെ ഓവർസിയർ അതിലെ ഒരു വ്യക്തിയാണ്. Dr. CC Thomas is a special kind of a man. Dr. CC Thomas അതിലെ ഒരു പ്രത്യേകതയുള്ള ഒരു വ്യക്തിയാണ്. And the Lord is using him mightily in this part of the world. ഈ ലോകത്തിൽ ദൈവമായ കർത്താവ് ശക്തമായി ഉപയോഗിക്കുന്ന കാലഘട്ടത്തിന്റെ ഒരു ദൈവദാസനാണ് അദ്ദേഹം. And as chairman of the governing body of Full Gospel Church of God in India. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം അദ്ദേഹം ചെയർമാനായിട്ട് ദൈവസഭയുടെ ചെയർമാനായിട്ട് ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. ബിഷപ്പ്, not only are you doing a great job. കർത്താവിന്റെ ദാസനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷയാണ് നിങ്ങൾ ചെയ്യുന്നത്. But Asia Pacific needs you. ഏഷ്യ പസഫിക്കിന് നിങ്ങളെ ആവശ്യമാണ്. Church of God World Missions needs you. Church of God World Mission നിങ്ങളെ ആവശ്യമാണ്. ഓ ദൈവത്തിന്റെ നാമത്തിൽ മുണ്ടുറബസോക്കോത്തോറോബസിയണ്ടായ ഹല്ലേലൂയ Yes, Lord Jesus. Hallelujah. Speak, God, your servant heareth. കർത്താവേ അങ്ങയുടെ ദാസനോട് വീണ്ടും സംസാരിക്കണമേ. Oh, let's give the Lord praise and worship tonight. എല്ലാവരും നന്നായിട്ട് ഒന്ന് കരമടിച്ച് ദൈവത്തിന് മഹത്വം അർപ്പിച്ചാട്ടെ. Praise and worship tonight. Hallelujah. ഈ രാത്രികാലം ദൈവത്തെ ആരാധിച്ചാട്ടെ. Sitting in this chair right here. ഇവിടെ ഈ ചെയറിൽ ഇരിക്കുന്ന കർത്താവിന്റെ ദാസൻ is a wonderful servant of God. ദൈവത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കർത്തദാസനാണ്. And we could not have this grand celebration without the contribution of this great man. ഈ കർത്താവിന്റെ ദാസനാൽ കൂടാതെ ഇങ്ങനെ ഒരു കൺവെൻഷൻ നടത്തപ്പെടാൻ സാധ്യമല്ലായിരുന്നു. Put your hands together for Bishop Kuniyappa. അദ്ദേഹത്തിന്റെ സംഭാവനകളെ ഓർത്ത് നമുക്ക് കരമടിച്ച് ദൈവത്തിന് മഹത്വമർപ്പിക്കാം. Father, touch his body and strengthen him. കർത്താവേ അദ്ദേഹത്തിന്റെ ശരീരത്തെ തൊട്ട് നീ ശക്തിപ്പെടുത്തണമേ. Bring healing, O God, to this body, we pray. ഈ ശരീരത്തിന്മേൽ അങ്ങയുടെ സൗഖ്യം അയക്കണമേ. And to his ears, we pray, strengthen him. കർത്താവേ അങ്ങയുടെ ദാസനെ നീ ശക്തീകരിച്ചതിനായി സ്തോത്രം. In the mighty name of Jesus, we pray. യേശുവിന്റെ ശക്തമുള്ള നാമത്തിൽ ഞങ്ങൾ
And we ask it, amen and amen. Hallelujah. Hallelujah, hallelujah. There are others on this platform, and I won't take the time to recognize everyone. ഇവിടെ അനവധി ദൈവദാസന്മാരെ ഇരിപ്പുണ്ട് എല്ലാവരെയും പേര് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല but it's so good to share this platform with one of our sons bishop emmanuel moodley would you stand bishop amen he ministered നമ്മുടെ മധ്യത്തിലായിരിക്കുന്ന മറ്റൊരു അനുഗ്രഹിക്കപ്പെട്ട കർത്തദാസനാണ് ഇമ്മാനുവൽ മുടി one of the sons of our great friend ഞങ്ങളുടെ സുഹൃത്തായിരിക്കുന്ന ആയിരുന്ന കർത്താവിന്റെ ദാസന്റെ മകനാണ് ഡോക്ടർ ഇജെ മൂഡ്ലി who is in heaven today അദ്ദേഹത്തിന്റെ പേര് ഡോക്ടർ ഇജെ മൂഡി എന്നാണ് ഇന്ന് അദ്ദേഹം നിത്യതയിൽ വിശ്രമിക്കുന്നു he loved india അദ്ദേഹം നമ്മുടെ ഭാരതത്തെ സ്നേഹിക്കുന്ന വ്യക്തിയായിരുന്നു his history is tremendous അദ്ദേഹത്തിന്റെ ചരിത്രം വളരെ അത്ഭുതപൂർവമായിരുന്നു the man that preaches about the fire of god അദ്ദേഹം അഭിഷേകത്തിന്റെ തീയാൽ പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു he had a great impact in my life അദ്ദേഹത്തിന്റെ ശുശ്രൂഷ എന്റെ ജീവിതത്തെ വളരെ സ്വാധീനിച്ചതാണ് the ministries in durban in phoenix durban south africa is a great ministry ആഫ്രിക്കയിലെ ഇവരുടെ ശുശ്രൂഷ വളരെ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയാണ് before I came to india I went to south africa in phoenix ഞാൻ ഈ ഭാരതത്തിലേക്ക് കടന്നു വരുന്നതിനു മുമ്പ് south africa ile phoenix ile kadannu poi and for the first time in my life I said I saw so many indians I was amazed amen avade aneka indiyakare kandathil njan albhudappettu poi and there's a great move of god in south africa angane south africa ile devathinte shaktamaya pravarthi avade nadannu kondirikkiyana this is a ministry of 5000 members plus other churches all over the district 5000 perulla sabayum അതോടൊപ്പം മറ്റ് സഭകളും ഒക്കെയാണ് അവരുടെ ശുശ്രൂഷയിലുള്ളത് I honor you tonight ഇന്ന് രാത്രി കാലം ഞങ്ങൾ ആദരിക്കുന്നു God has a great urabas hallelujah He's already written books he's preaching the gospel this is a great young man amen and he will do great things for God his wife Natasha is sitting in the front row God bless you this evening അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് പ്രസംഗിക്ക് നല്ല പ്രസംഗനാണ് അദ്ദേഹത്തിന്റെ പത്നി നമ്മളോടൊപ്പം ഇന്ന് രാത്രികാലമായിരിക്കുന്നു ഡോക്ടർ സുശീൽ മാത്യു സെൻഡ്സ് ഹിസ് റിഗാർഡ്സ് ആൻഡ് ഹിസ് ഗ്രീറ്റിംഗ്സ് ആൻഡ് വാണ്ട് ടു കമെൻഡ് ആൻഡ് കൺഗ്രാറ്റുലേറ്റ് ദി ഡെലിഗേറ്റ്സ് ഓഫ് ദിസ് ഗ്രേറ്റ് കൺവെൻഷൻ ആസ് വെൽ ഈ മഹാ കൺവെൻഷനിൽ ഡോക്ടർ സുശീൽ മാത്യുവിന്റെ ആദരവുകൾ അദ്ദേഹത്തിന്റെ ആശംസകളും അറിയിച്ചിരിക്കുന്നു യു ആർ ഓൾറെഡി പ്രീച്ചിംഗ് നൗ ആമേൻ ആമേൻ ഇറ്റ് ഈസ് വണ്ടർഫുൾ I will be amiss if I forget to mention the family of Dr. CC Thomas. I know Grand and Nathaniel and their spouses are sitting somewhere in the audience. If you're there, can you jump up quickly like when you're playing basketball on the court? നമ്മുടെ ഓവർസിയറിന്റെ ഫാമിലി ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട് അവരെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നന്ദികേടാണ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് എഴുന്നേറ്റ് നിൽക്കുവാനായിട്ട് പ്രത്യേകം ഓർപ്പിക്കുകയാണ് I wish we had them sitting up front but they're somewhere in the audience just let them know that they're welcome amen ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് മുന്നോട്ട് കടന്നു വരാം just welcome them tonight amen clap your hands amen അവരെ കരമടിച്ചൊന്ന് സ്വാഗതം ചെയ്യാട്ടെ God bless you ദൈവം അനുഗ്രഹിക്കട്ടെ what a great message delivered tonight by God's servant amen in the ratri kalam etra mathram anugrahikkappetta oru sandeshamana kathavinte daasan shibukai mathi namakku nalgi thannada so proud of you so proud of each and every one of you you're authors and theologians and book writers I don't know why I'm preaching here tonight in the ratri kalam ivide irikkunnavarokke shaktanmaraanu enikku ariyam deiva shastranjanmar ezhuthukar prasangakar എന്ന നിലയിലൊക്കെ ശോഭിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത് പിന്നെ ഞാൻ എന്തിനാ പ്രസംഗിക്കുന്നത് ഇതിനകത്ത് കാലം ചിന്തിക്കുന്നത് Boy, I'm happy I have a little Holy Ghost going on over here. ഇന്ന് രാത്രി കാലം പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് But the Lord did give me a message for the convention for this evening service. എന്നാൽ ഇന്ന് രാത്രി കാലം ഈ കൺവെൻഷനിൽ ഒരു പ്രത്യേക ദൂത ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് It's time to cross over. നാം അക്കരെ കടക്കുവാനായിട്ടുള്ള സമയമാണ് and possess the promise വാഗ്ദത്തം അവകാശമാക്കാനായിട്ടുള്ള സമയമാണ്
cross over and possess the promise. Akkare kadanna vaagdattam avakashamakkuka. Our message is taken from Joshua chapter 3 verses 1 through 8. യോശുവയുടെ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അനന്തര യോശുവ അതികാലത്ത് എഴുന്നേറ്റ് അവനും ഇസ്രായേൽ മക്കളെല്ലാവരും ശിത്തീമിൽ നിന്ന് പുറപ്പെട്ട് യോർദാൻ അരികെ വന്ന് മറുകര കടക്കും മുമ്പേ അവിടെ താമസിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പ്രമാണികൾ പാളയത്തിൽ കൂടി നടന്ന് ജനത്തോട് കൽപ്പിച്ചതെന്തെന്നാൽ, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ടു പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലണം. എന്നാൽ നിങ്ങൾക്കും അതിനിടയിൽ 2000 മുഴ അകലം ഉണ്ടായിരിക്കണം, അതിനോടടുക്കരുത്. അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി അറിയും, ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞു. പുരോഹിതന്മാരോട് യോശുവ, നിങ്ങൾ നിയമപ്പെട്ടക എടുത്ത് ജനത്തിനു മുമ്പായി അക്കരെ കടപ്പീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നിയമപ്പെട്ടക എടുത്ത് ജനത്തിനു മുമ്പായി നടന്നു. പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെ ഇരിക്കുമെന്ന് ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്നവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. നിയമപ്പെട്ടക ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്തെത്തുമ്പോൾ യോർദാനിൽ നിൽപ്പാൻ കൽപ്പിക്കായെന്ന് അരുളി ചെയ്തു. May the good Lord add his blessings to his preached word tonight. ഇന്നി രാത്രി കാലം ഞാൻ പ്രസംഗിക്കുന്ന വചനത്തോടൊപ്പം ഈ അനുഗ്രഹ കാര്യങ്ങൾ വന്നു ചേരുമാറാകട്ടെ. In our text we meet up with the children of Israel at the banks of the river Jordan. ഇസ്രായേൽ മക്കൾ യോർദാൻ നദിയുടെ കരയിൽ വന്നു നിൽക്കുന്ന സന്ദർഭമാണ് നമ്മൾ വായിച്ചത്. They had been wandering in the wilderness for some 40 years. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ 40 വർഷക്കാലം ചുറ്റി ഉഴന്നുകൊണ്ടിരിക്കുകയായിരുന്നു. A trip that should have taken them 18 months has now lasted or is now in its 40th year. അവരുടെ 18 മാസക്കാലം എടുത്ത യാത്രയായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് 40th വർഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. At this point two spies who were sent or who returned with the good news in Joshua 2:24. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം 24 വാക്യത്തിൽ രണ്ടുപേരെ ഒറ്റുകാരായിട്ട് അയച്ചു, അവർ നല്ല സന്ദേശവുമായിട്ട് മടങ്ങി വന്നു എന്ന് നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നു. They reported to Joshua. അവർ യോശുവയുടെ പ്രകാരം പറഞ്ഞു, that the Lord had surely given the whole land in our hands. ഈ ദേശം മുഴുവനും നമ്മുടെ കയ്യിൽ ദൈവമായ കർത്താവ് തന്നിരിക്കുന്നുവെന്ന് അവർ യോശുവയോട് പറഞ്ഞു. This was the news that Joshua was waiting on. ഈ ഒരു ദൂതാണ് യോശുവ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. For you see they were given a promise that they were about to receive. അവർക്ക് നൽകപ്പെട്ട ആ വാഗ്ദത്തം പ്രാപിക്കാനായിട്ടുള്ള സമയം അടുത്തിരിക്കുന്നു. For 40 years they wandered. 40 വർഷക്കാലം മരുഭൂമിയിൽ കൂടെ ഉഴലുകയായിരുന്നു. For 40 years they waited. എന്നാൽ 40 വർഷക്കാലം അവർ കാത്തിരുന്നു. 40 years they suffered. 40 വർഷക്കാലം അവർ കഷ്ടപ്പെട്ടു. But now, hallelujah, they have word that they are about to possess the promise. ആ വാഗ്ദത്തം പ്രാപിക്കാനായിട്ടുള്ള വാക്ക് അവർക്ക് ലഭിച്ചിരിക്കുന്നു. I could imagine the joy that filled their hearts. അവരുടെ ഹൃദയത്തിലുള്ള സന്തോഷം എത്രമാത്രമാണെന്ന് ഞാൻ അത് ചിന്തിക്കുക. I could imagine the excitement that flooded their soul. ഞാൻ അവരുടെ മനസ്സിലുള്ള ആ സന്തോഷത്തെക്കുറിച്ചൊന്ന് സങ്കൽപ്പിക്കുകയാണ്. Immediately Joshua called the meeting of the people and he announced their next move. അവരെ അപ്രകാരം ദൂത് കൊണ്ടുവന്നപ്പോൾ യോശുവ അവരെല്ലാം വിളിച്ചുകൂട്ടി ഒരു മുന്നേറ്റത്തിനായി ശ്രമിക്കുന്നു. And he said to the people,
morning we are heading out. അടുത്ത പ്രഭാതത്തിൽ നമ്മൾ ഒരുങ്ങി നാം ആ യാത്ര തുടരാൻ പോവുകയാണ്. And when they arrived at the point of entry, they found, however, that there was an impasse. എന്നാൽ ആ വാഗ്ദത്തത്തിലേക്ക് മുന്നേറാൻ പോകുമ്പോഴത്തേക്കും യോർദാൻ നദിയുടെ മുമ്പിൽ ആ ഘട്ടത്തിൽ ഒരു പ്രതിസന്ധി. The Jordan River was uncrossable. അത് യോർദാൻ നദി കടക്കാൻ വന്നപ്പോഴാണ്. The Bible tells us in Joshua 3:15, now the Jordan is at a flood stage during harvest. പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു എന്ന് അതിന്റെ മൂന്നാമധ്യായം 15-ാം വാക്യത്തിൽ പറയുന്നു. The Jordan, which stretches some 200 miles. ഈ യോർദാൻ എന്ന് പറയുന്നത് ഏതാണ്ട് 200 മൈൽ നീണ്ടു കിടക്കുന്നതാണ്. From Mount Hermon to the Dead Sea. ഹെർമോൻ മലമുകളിൽ നിന്ന് ഒഴുകി ചാവുകടലിൽ പതിക്കുന്നു. The Jordan, which furiously plummets from several hundred feet above sea level. അത് അനേക മൈല ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന ഒരു നദിയാണ്. To approximately 1300 feet below sea level. Ada edaanda 1400 adi thaaniyayitta kidakkuna oru pradeshamaana nadiyaana. Normally this Jordan isn't difficult to cross, for it's relatively narrow and shallow. എന്നാൽ ആ യോർദാൻ നദി കടക്കുക അല്പ പ്രയാസമുള്ള കാര്യമാണ്. അത് അല്പമാത്രം വെള്ളമുള്ളതാണ് ചിലപ്പോൾ. But when Joshua led the children of Israel to the Jordan, എന്നാൽ യോശുവ ഈ ദൈവമക്കളെ അവിടേക്ക് നയിച്ചപ്പോൾ, it was springtime or it was harvest time. അത് ഒരു കൊയ്ത്തുകാലമായിരുന്നു. And during that time the river overflows. എന്നാൽ കൊയ്ത്തുകാലത്ത് ആ നദി കരകവിഞ്ഞൊഴുകുന്ന ഒരു പ്രതീക്ഷയിൽ ആ സാഹചര്യത്തിലായിരുന്നു. In the dry season the Jordan is about 100 feet wide. ആ കരകഴിഞ്ഞ് ഒഴുകുന്ന സന്ദർഭത്തിൽ ഏതാണ്ട് 100 മൈൽ അകലത്തിലായിട്ട് വീതി അത് ഒഴുകും. But now that it is flooded, it's about 1 mile wide. എന്നാൽ 1 മൈൽ നീളത്തിൽ അത് ഇങ്ങനെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. No longer is the Jordan mild and tame. എന്നാൽ അതിനെ ഒന്ന് മരിക്കാനായിട്ടോ അതിൽ കൂടെ കടക്കുവാനായിട്ടോ സാധ്യമല്ല. Now at this point it is a raging river making it impossible to cross. അത് വളരെ ശക്തമായി കുലങ്കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയായിട്ട് ഇപ്പോൾ അവരുടെ മുമ്പിൽ ആയിരിക്കുകയാണ്. The Bible tells us that they spent the next 3 days there. എന്നാൽ അവർ 3 ദിവസക്കാലം അവിടെ അവർ കാത്തിരുന്നു. Now they're on the move, but they're told to stop and wait again. എന്നാൽ അവർ കടക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു കാത്തിരിക്കുക, ക്ഷമയോടെ കാത്തിരിക്കുക. And they spent 3 days there at that place. അവിടെ 3 ദിവസക്കാലം അവർ കാത്തിരുന്നു. There at the Jordan River. ആ യോർദാൻ നദിയുടെ കരയിൽ. The Lord showed me there where they stayed was at the crossroads. Hallelujah. ഇപ്പോൾ അവർ ഒരു നാൽക്കവലയുടെ മധ്യത്തിൽ എന്നപോലെ വന്നു നിൽക്കുകയാണ്. That there was a junction. അവർ ഒരു ജംഗ്ഷനിൽ വന്നു നിൽക്കുന്നതുപോലെ. And I'm here to declare to you tonight. എന്നാൽ ഇന്ന് രാത്രിക്കാലം ഞാൻ പ്രഖ്യാപിക്കട്ടെ. That in our Christian experience. നമ്മുടെ ക്രിസ്തീയ അനുഭവത്തിൽ. There are many times when we arrive at a junction or a juncture in our life that is called just that. It is a there. Hallelujah. ഇപ്രകാരമുള്ള ഒരു നാൽക്കവലയുടെ മധ്യത്തിൽ എന്ന പോലെ നമ്മുടെ ജീവിതത്തിലും വന്നു നിൽക്കുന്ന ഘട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. It is sometimes a state of confusion. അത് കുഴയ്ക്കുന്ന അല്പ പ്രതിസന്ധി ഉണ്ടാക്കുന്ന. There can be the time when you hit the panic button. അത് വളരെ പ്രതിസന്ധിയും വേദനയും വളരെ പ്രശോഭമായിരിക്കുന്ന അനുഭവമുള്ള. There can very well be a time of anxiety and distress and discouragement and depression and desperation. ആകുലതയുടെയും നിരാശയുടെയും അങ്ങനെ തളർന്ന ഒരു സന്ദർഭത്തിലാകുന്ന സന്ദർഭമാണത്.
And sometimes our there avadiyana nilkan pogunada can last a day or 2 days or 3 days onna rendu moonu divasam or months oru maasakalam or even years chalappol varsham. What are we going to do when we arrive there? Angane ulla ghattathil ethumbol nammal endha cheyan pogunada? We're going to trust in our Lord and Savior Jesus Christ. Angane ulla ghattathil nam devathil aashrayikkanam. When you find yourself there today, angane ulla ghattathil ningal athi nilkumbol, let me encourage you with a verse of a song. Njana veendum oru vakyam arpikkatte. He said, got you any rivers that you think is uncrossable? Angane aa paattil ipragaram paranjirikkunu, idu kadakkan pattathilla ennu thonnumbol, got you any mountains you can tunnel through? Nammude munpil marigadakkan kattatha malagal nilkkumbol, our God specializes in things that are impossible. He'll do for you what no other man can do. Manishana cheyan kariyatha asathya karyangale devan sathyamakku tharum. He specializes in the impossibilities tonight. Inni ratri kaalam nammude asathyathagalude melana devathinte drushti vadiyappettirikkunnathu. After all we have gone through these last 2.5 years by way of the pandemic, angane 2.5 varshakalam ee COVID pandemicinte pratisandhiyilude ayirunnu nammal kadannu poyathu. I believe we can all relate to a there. Nammal chindichekkam nammal thamasichu poyo avide ethuvanayittu. There are people listening to the sound of my voice, you've lost your loved ones there. Ningade priyappettavar chilare nashtapettittundagam. There's some people listening to me tonight, you have been there. Ningal inni ratri kaalam chindikkunnundayirikkam avade ethendathayirunnu. But I'm here to declare to you this evening, ennal inni ratri kaalam njan prakhyapikkatte, that when our personal Jordans appear in our life, nammude jeevithathil vyaktiparamayirikkunna Jordani anubhavam varumbol, sometimes they may seem so pressing. Nammale adu odukkumbol, sometimes it may seem so permanent and so powerful, adu shaktamayi nammale pidichu amarthumbol, that we don't even want to get out of our bed sometimes. Nammude kidakkil ninnu polum ezhunnelkkan kariyada nirashapettu poguna sandarbathil, much less take a step to cross that Jordan. Anganeyulla sandarbathil Jordan kadakkan pattumo? We know of the promises of God, namakkariyam devathinte vaagdathangale, but they are blocked by all sorts of barriers. Inganeyulla pratisandhiyal adu thadassappettu nilkkiyana. We've read about the abundant life, nammal devathinte samarthiyaya jeevane kurichu kettittullavarana, but we can't even make it through the wilderness. Ennal ee maruvumiyil engane saathyamaakki theerkan pattum? Our lives feel like we are stalled, like we are stuck, that there is no way out. Nammal anganeyulla ghattathil kudungi kidakkunnathu pole, stuckayi kidakkunnathu pole ulla oru anubhavathil vannu nilkkunnu. We are stuck on the wrong side of God's promises. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ മറ്റൊരു വശത്ത് നമ്മൾ കുടുങ്ങി കിടക്കുകയാണ്. But I have good news for you this evening. എന്നാൽ ഇന്ന് രാത്രി കാലം നിങ്ങൾക്ക് ഒരു സത്വർത്തമാനമുണ്ട്. Like the children of Israel, you too can cross your Jordan tonight. നിങ്ങളുടെ ജീവിതത്തിലെ യോർദാനെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയുമെന്ന് ഇന്ന് രാത്രി കാലം ഞാൻ ഉറക്കെ പ്രഖ്യാപിക്കട്ടെ. And in this message this evening, we want to follow the steps of the Israelites. ഇന്ന് രാത്രി കാലത്തെ ദൂതിൽ ഞാൻ പറയട്ടെ, ഇസ്രായേൽ മക്കളുടെ ആ പാതയിലൂടെ നമുക്കൊന്ന് പിൻഗമിക്കാം. First they were told to follow the ark. അവർ എന്താണ് ആദ്യമേ ചെയ്യേണ്ടത്? പെട്ടകത്തിന്റെ പിന്നാലെ പോകണം. The ark of the covenant, which represents the presence of almighty God. നമ്മുടെ ദൈവത്തിന്റെ തിരുസാന്നിധ്യത്തെ വിളിച്ചറിയിക്കുന്നതാണ് ആ പെട്ടകം. Following the ark meant that they were depending on God himself to lead them through. അത് ദൈവമാണ് ഞങ്ങളെ നയിക്കുന്നത്, അതുകൊണ്ട് ആ ദൈവത്തെ ഞങ്ങൾ ആശ്രയിക്കുന്നു എന്ന് കാണിക്കുന്നതാണ് പെട്ടകം. You see, during the reign of Moses the prophet, the cloud was their guide.
മോശയുടെ കാലത്ത് അവരെ നയിക്കാനായിട്ട് മേഘസ്തംഭം ഉണ്ടായിരുന്നു. But now under the reign of Joshua, it's the ark of the covenant. യോശുവയുടെ കാലം വന്നപ്പോൾ അത് പെട്ടകമാണ്. Both the cloud and the ark are visible signs of God's presence and presidency. ദൈവത്തിന്റെ മേഘവും അതുപോലെ ഈ പെട്ടകവും ദൈവത്തിന്റെ സാന്നിധ്യവും ദൈവത്തിന്റെ നായകത്വത്തെയും വെളിപ്പെടുത്തുന്നതാണ്. His presence, his anointing, his power and his presidency, meaning his rule tonight. ഇന്ന് രാത്രി കാലം ആ മേഘം വിളിച്ചറിയിക്കുന്നത്, ആ പെട്ടകം വിളിച്ചറിയിക്കുന്നത്, ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്, ആ ദൈവം നമ്മളെ നയിക്കും. I don't know about you, but I'm here to declare to you, no president rules forever, no king rules forever, no pontiff rules forever, hallelujah, but Jesus Christ our Lord, he rules, he's on the throne, he is seated, he is high and lifted up, hallelujah, and his glory covers the earth today, hallelujah. നേതാവും അധികാരം വാടത്തില്ല, ഒരു നേതാവും വാടാതിരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് എന്നേക്കും വാഴുന്നവനാണ്. The issue I find with many believers today, എന്നാൽ അനേക വിശ്വാസികളും, is that they want his presence but they don't want his presidency. അനേകർക്കും ദൈവത്തിന്റെ സാന്നിധ്യം ആവശ്യമാണ്, പക്ഷേ ദൈവത്തിന്റെ വഴികാട്ടലും നായകത്വമൊന്നും വേണ്ട. They run for to his presence, but they're not willing to bow down and worship him. ദൈവത്തിന്റെ സാന്നിധ്യം ഒക്കെ വേണം, പക്ഷേ ദൈവത്തിന്റെ മുമ്പിൽ ഒന്ന് മുട്ടുകുത്താൻ തയ്യാറല്ല. But in my discovery, I found out, you can't have his presence without his presidency. He must rule over your heart, hallelujah, if you're going to enjoy the presence of Almighty God. ദൈവത്തിന്റെ നായകത്വം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ മധ്യത്തിൽ കൈവരിക്കുവാൻ സാധ്യമല്ല. And the reason why we are in this celebration mood here tonight, endukondana nammal ingane shadapti goshikkunnathu, is because, hallelujah, oh glory be to God, hallelujah, it is because we've allowed the Lord to rule over our church. Nammude sabagale ദൈവം നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ നൂറാമത്തെ കൺവെൻഷൻ ആഘോഷിക്കുവാൻ ദൈവം നമ്മളെ ഇടയാക്കിയത്. I know in our movement we have elections at the General Assembly and we have a preferential vote, hallelujah, in India. But I'm here to declare to you that Jesus Christ is Lord and Jesus Christ is King and Jesus Christ is President and Jesus Christ rules today. Oh, glory be to God Almighty. He sits upon the throne this evening. നമ്മുടെ വേൾഡ് മിഷനിൽ തെരഞ്ഞെടുപ്പുകളും അതുപോലെ നമ്മുടെ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പുകളും ദൈവസഭകളിൽ ഉണ്ടെങ്കിലും നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ കർത്താവിന്റെ നായകത്വവും കർത്താവിന്റെ ആ നടത്തിപ്പുമാണ് നമ്മൾ വിശ്വസിക്കുന്നത്. You want to know something in contrast, the earth is his footstool. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഭൂമി അവന്റെ പാദപീഠമാണെന്ന്? Won't you yield your life to him tonight? ഇന്ന് രാത്രി കാലം നിങ്ങളുടെ ജീവിതത്തെ അവന്റെ മുമ്പിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണോ? Let him rule over you tonight. Let him be President Jesus. Hallelujah. ഇന്ന് രാത്രി കാലം യേശു നിങ്ങളുടെ ജീവിതത്തെ ഭരിക്കട്ടെ, കർത്തൃത്വം നടത്തട്ടെ. And you will enjoy his presence. You will bask in his presence. You will enjoy his presence. അങ്ങനെ ആയാൽ നമ്മൾ ദൈവസാന്നിധ്യത്തിൽ ആനന്ദിക്കും, നമ്മൾ സന്തോഷിക്കും. Notice in the text that it is called the ark of the covenant of the Lord their God. ദൈവത്തിന്റെ പെട്ടകത്തെക്കുറിച്ച് നമ്മൾ അവിടെ വായിക്കുന്നു. What greater encouragement could they want than this? എന്തൊരു ഇത്രമാത്രം
കാര്യം ദൈവം കൊടുത്തിരിക്കുമ്പോൾ മറ്റെന്താണ് അവർക്ക് വേണ്ടത്? The Lord was their God and their God, hallelujah, was in contract with them. ദൈവം അവരുടെ ദൈവമാണ്, അവരുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. Here was the ark of the covenant, and if God be ours, we need not fear any evil. ദൈവം അവരുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടിരിക്കുന്നു എങ്കിൽ അവർ ഭയപ്പെടേണ്ട കാര്യമില്ല. What it really means is he was nigh unto them, he was present before them, but not only that, he went before them. അവരോട് കൂടെയുണ്ട്, അവരുടെ മധ്യത്തിലുണ്ട്. അതു മാത്രമല്ല, to prepare the way of the Lord, hallelujah, എന്തിനു വേണ്ടിയാണ്? And to declare the year of his salvation, hallelujah, ആ രക്ഷയുടെ സ്വാതന്ത്ര്യ ദിവസത്തെ കുറിച്ച് പ്രഖ്യാപിക്കുവാൻ. What could come amiss? എന്താണ് വന്നിരിക്കുന്ന പ്രശ്നം? To those who are thus guided and thus guarded, ദൈവത്താൽ സൂക്ഷിക്കപ്പെടുന്നവരും നയിക്കപ്പെടുന്നവരും. Tomorrow night at about 9:30 I'll take the car to the airport. ഞാന് നാളെ രാത്രി 9:30 ഇവിടെ നിന്ന് എയർപോർട്ടിലേക്ക് കാറിൽ പോകും. I'll trust one of these guys to drive me to Cochin. ഈ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എന്നെ കാറിൽ സഞ്ചരിപ്പിച്ചുകൊണ്ട് എയർപോർട്ടിലേക്ക് പോകും. And then I'll take a plane, a big jumbo jet. ഞാന് വലിയ ജംബോ ജെറ്റിൽ യാത്ര ചെയ്യും. And those pilots on Qatar Airways, you know, they go in there in that cockpit and they close that door and you don't see them again. അവര് അവിടേക്ക് പോയിട്ട് ആ പ്ലെയിനിലെ അതിന്റെ വാതിലൊക്കെ അടച്ചിട്ട് കോക്ക്പിറ്റിന്റെ വാതിലൊക്കെ അടയ്ക്കും. അവര് നല്ല ആരോഗ്യമുള്ളവരാണോ? അവരുടേതായിട്ടുള്ള മാനസികമായിരിക്കുന്ന അവസ്ഥയൊക്കെ ശരിയാണോ? And you're sitting there after flying for 14 hours and you're wondering, I wonder if everything is okay with them boys up front. എന്നാൽ ആ 14 മണിക്കൂറുള്ള യാത്രയിൽ എല്ലാം ശരിയായി പറക്കുമോ പോകുമോ എന്നൊക്കെ ചിന്തിച്ചേക്കാം. നാം ആ പൈലറ്റിനെ അങ്ങനെ വിശ്വസിക്കുന്നു എങ്കിൽ, but you know what gives us the assurance, hallelujah, എന്നാൽ നമുക്ക് ഉറപ്പ് തന്ന ദൈവത്തെ അങ്ങനെ വിശ്വസിക്കാമോ? Is that we have the blessed Holy Spirit who is our guide and who is our guard. Amen. നമുക്ക് നമ്മുടെ മധ്യത്തിൽ നമ്മെ നയിക്കുവാനായിട്ടും സൂക്ഷിക്കുവാനായിട്ടും തന്റെ പരിശുദ്ധാത്മാവിനെ. Hallelujah. Hallelujah. First time I came to India was with Bishop Thomas over here, went to Palakkad. ഇവിടെ ഇരിക്കുന്ന തങ്കച്ചായനോട് കൂടെ ഒരിക്കല് ഞാൻ he hired a driver with a Scorpio. അദ്ദേഹത്തിന്റെ സ്കോർപിയോയില് ഒരു ഡ്രൈവറെ വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. I'm sitting at the back seat and all of a sudden 2-3-4 o'clock in the morning I felt the car moving like this. എന്നാൽ രാവിലെ 2-3 മണി ആയപ്പോഴേക്കും ആ സ്കോർപിയോ കാർ ഇങ്ങനെ ആടി ഉലയുന്നതായിട്ട് തോന്നി. And I said, Pastor, this driver is tired, we got to pull over, he's falling asleep on the wheel. ആ ഇപ്രകാരം പറഞ്ഞു, ആ ഡ്രൈവർ ഉറങ്ങിയാണ്, അദ്ദേഹത്തെ മാറ്റണം, ഇല്ലെങ്കിൽ ആ പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണെന്ന് പറഞ്ഞു. First experience. അത് ഒരു അനുഭവം. Second experience. രണ്ടാമത്തെ അനുഭവം. Late at night. വീണ്ടും അർദ്ധരാത്രി ആയപ്പോൾ. Coming back from out there, coming into over here. ഇങ്ങോട്ട് വരുന്ന വഴിക്ക്. All these mountains. മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലത്ത്. Tea plantations on the side. അവിടെ തേയിലത്തോട്ടങ്ങൾ ഉണ്ട്. These big trucks are approaching, this little car coming this way. വലിയൊരു ട്രക്ക് കടന്നു വരുന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ കാർ അതിനോട് അടുക്കുന്നു. When it takes a curve, it seems like you're going to just slam into that big truck. അങ്ങനെ ആ ഒരു വളവെടുക്കാൻ നേരത്ത് ഈ ട്രക്കുമായിട്ട് കൂട്ടിയിടിക്കുമോ എന്ന് പോലും തോന്നിപ്പോയി. And I'm in that vehicle and I'm saying, oh God, don't let me die in India. Oh God, watch over me. Don't let me die in India. ഞാൻ ഇങ്ങനെ അന്ധാളിച്ച് പ്രാർത്ഥിച്ചു, എന്റെ ദൈവമേ ഈ ഭാരതത്തിൽ ഇങ്ങനെ എന്നെ കൊല്ലരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയി. Third experience, same trip. This man ആ സ്കോർപിയോയിലുള്ള മൂന്നാമത്തെ അനുഭവം. Tried to kill me 3 times. മൂന്ന് പ്രാവശ്യം എന്നെ കൊല്ലാൻ നോക്കിയാളാ. I think it's called Kona Canal, something like that, this place all the way. It's very cold up there where the missionaries go, I mean somewhere far up that way.
കൊടൈക്കനാൽ മറ്റോ ആണെന്ന് തോന്നുന്നു. There's a mounting over there, it's like the needle of an eye. അവിടുത്തെ ആ മലകളുടെ നിരകൾ എന്ന് പറയുന്നത് സൂര്യപ്പുഴയിലൂടെ എന്ന പോലെയാണ്. Around that mountain we got to that place. എന്നാൽ ഞങ്ങൾ ആ സ്ഥലത്തെത്തിയപ്പോൾ And I got so fearful. ഞങ്ങൾ വളരെ ഭയവിഹ്വലരായി തീർന്നു. And I got so anxious about it all. I started to cry out to God. Oh God, give me another chance. Don't let them kill me in India. അവിടെ ഭയവിഹ്വലരായി തീർന്ന വളരെ ആകുല ചിത്തതയോടെ ഭയന്ന് നിലവിളിച്ചു പോയി എന്റെ ദൈവമേ ഇവിടെ എന്നെ കൊല്ലരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. Well, I was young and immature at that time. എന്നാൽ ദൈവം സൂക്ഷിച്ചു. But I've learned to trust in Jesus. I've learned to trust in God. Hallelujah. ഞാൻ യേശുവിൽ ആശ്രയിക്കാൻ പഠിച്ചിരുന്നു. ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിച്ചിരുന്നു. The fourth time they almost killed me in India, this man was the driver. അടുത്ത സന്ദർഭത്തിൽ ഈ വ്യക്തിയാണ് എന്നെ കൊല്ല. There was a big storm and we were trying to get over there and this man was driving. You could not see this far. വളരെ കാറ്റും മഴയും വരുന്ന ഒരു സന്ദർഭമായിരുന്നു ആ സന്ദർഭത്തിൽ ഇങ്ങനെ കാർ ഓടിച്ചു പോകുന്ന സന്ദർഭം. I'm not just telling stories here tonight. ഞാൻ ഈ കഥ ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, those are moments when you know, hallelujah, the spirit of God fills the atmosphere and you just feel the presence of God and something inside of you tells you everything's going to be all right. God is watching over me. God is guiding us tonight and God is guarding us tonight. Oh, give him praise and glory in this place. ഇങ്ങനെയുള്ള സന്ദർഭം വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യത്തിൽ നമ്മുടെ ഹൃദയത്തിൽ മന്ത്രിക്കും. ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ വഴി നടത്തും, ഞാൻ നിന്നെ കാക്കും, ഞാൻ നിന്നെ പരിപാലിക്കും എന്നുള്ള ശബ്ദം, ഇമ്പ ശബ്ദം കേൾപ്പിക്കും. And every one of us can tell those stories tonight. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കും പറയാനായിട്ട് കാണും. You are so guarded and you are so guided. Hallelujah. നിങ്ങളെ ദൈവം കാത്തു സൂക്ഷിച്ചില്ലേ, ദൈവം വഴി നടത്തിയില്ലേ. You know, formerly this ark was carried in the midst of the camp, but now it went before them. ee pettagam avada koodarathilayirunnu ennal ippol avarku munname adu pogugiyan. And look it up in Romans chapter 10 verse 33, to search out a resting place for them. Don't look, just a reference. 10th adhyayam 33rd vakyathil, and as it were to give them possession of the promised land. ആ വാഗ്ദത്ത നാടിനെ അവകാശം ലഭിക്കാൻ പോകുമ്പോൾ, in the ark of that covenant were the 10 tables of the law. ആ പെട്ടകം അവർക്ക് മുമ്പായിട്ട് പോയി. The 10 commandments were there. 10 കൽപ്പന അതിനകത്ത് ഉണ്ടായിരുന്നു. And in that ark over it was the mercy seat. അവിടെ കൃപാസനം എന്ന് പറയുന്ന ദൈവത്തിന്റെ കൃപാസനം ഉണ്ടായിരുന്നു. Which represents God's law and God's grace. അത് ദൈവത്തിന്റെ നിയമവും ദൈവത്തിന്റെ കൃപയും കാണിക്കുന്നതാണ്. His grace, hallelujah. തന്റെ കൃപ, which talks about his favor. തന്റേതായിട്ടുള്ള കൃപാകടാക്ഷത്തെ കാണിക്കുന്നു. Now we have his presence. തന്റെ സാന്നിധ്യം. We have him as our guide, we have him as our guard, and now we have his grace. ഇപ്പോൾ ദൈവം നമ്മുടെ വഴികാട്ടിയാണ്, ദൈവം നമ്മുടെ സൂക്ഷിപ്പുകാരനാണ്. ഇപ്പോൾ അവൻ നമ്മുടെ മുമ്പിൽ കൂടെ കടന്നുപോയി വഴിയൊരുക്കുകയാണ്. We have his favor. നമുക്ക് അവന്റെ കൃപാകടാക്ഷം. Unlimited favor. എന്നാൽ അത് അനന്തമായിരിക്കുന്ന ദൈവത്തിന്റെ കൃപാകടാക്ഷം. The favor of God rests upon you tonight. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ വസിക്കുന്നു. The favor of God is upon your ministry. ദൈവത്തിന്റെ കൃപ നമ്മുടെ ശുശ്രൂഷയിൽ. The favor of God is upon your family. നമ്മുടെ കുടുംബത്തിന്മേൽ അവന്റെ സാന്നിധ്യം. The favor of God is upon your church. നമ്മുടെ സഭകളിന്മേൽ ദൈവത്തിന്റെ കൃപ. The favor of God is upon the full gospel church of God. Touch of God-ൽ ദൈവത്തിന്റെ സാന്നിധ്യം. It is promised to us tonight. അത് ദൈവത്തിന്റെ വാഗ്ദത്തമാണ് ഈ രാത്രികാലം. The ark of the covenant in the Old Testament is the New Testament Emmanuel, God with us. അത് പറയുന്നത് ദൈവം
നമ്മോട് കൂടെ എന്നുള്ളതാണ് പുതിയ നിയമത്തിൽ അത് കാണിക്കുന്നത്. They were told to follow it. നമ്മൾ അതിനെ പിൻപറ്റണം. They could look upon it. അതിനെ നോക്കണം. But they couldn't touch it. അതിനെ തൊടരുത്. But now that the Holy Spirit has come, എന്നാൽ പരിശുദ്ധാത്മാവ് വന്നിട്ട്, now that Emmanuel, God with us, hallelujah, is with us. Immanuel, ദൈവം നമ്മളോട് കൂടെ എന്ന് പറഞ്ഞവൻ നമ്മോട് കൂടെ. Not only is he for us tonight, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല ദൈവം. And not only is he with us tonight, നമ്മളോട് കൂടെ മാത്രമല്ല, but he is in us, hallelujah. നമ്മളിലാണ് അവൻ. Oh, glory be to God. The Holy Spirit has communion with us tonight. Amen. And when we wake up in the morning, we can say, good morning, Holy Spirit. Good morning ennu parayanam. We can sing, welcome Holy Spirit, hallelujah. Swagatham ennu parayanam. We have the Holy Spirit living in us, the Emmanuel, God's presence. Parishuddhaatmav nammude ullil vasikkunnu, devan nammodu koode ennu arthamulla. When the ark of the covenant was before them, it meant that God was out in front. പെട്ടകം അവർക്ക് മുന്നമായി കടന്നു പോകുമ്പോൾ അവരോടുകൂടെ അവർക്ക് മുന്നമേ ദൈവം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. He is the commander of chief. He would lead the army. Hallelujah. അവനാണ് സൈന്യത്തിന്റെ നായകൻ. ആ സൈന്യത്തെ നയിക്കുന്നവൻ അവനാണ്. He takes the lead. He makes the first step. He goes before us. He will fight for us. നമുക്ക് വേണ്ടി അവൻ നമുക്ക് മുന്നമേ കടന്നുപോയി യുദ്ധം ചെയ്യുന്നവനാണ്. And if God is for us, tell me who can be against us tonight. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? Their task was simply to follow. അവരെ സംബന്ധിച്ച് ആ പെട്ടകത്തെ പിൻഗമിക്കുക എന്ന് മാത്രമാണ്. They were to pursue his presence. They were to come after him. ആ പെട്ടകത്തിന്റെ പിന്നാലെ അവർ ചെല്ലണം. They were told in the text to remove from your place and go after it. അവർ ആ സ്ഥലത്തു നിന്ന് എഴുന്നേറ്റ് അതിന്റെ പിന്നാലെ പോകണം. And I wish to God that we will go after him. Hallelujah. ഞാനും പറയട്ടെ, നമ്മൾ അവന്റെ പിന്നാലെ പോകണം. For 100 years our forefathers went after him. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ 100 വർഷക്കാലം മുമ്പ് ആ കർത്താവിന്റെ പിന്നാലെ പോയവരാണ്. They sought after him. Hallelujah. അവനെ അന്വേഷിച്ച് അവന്റെ പിന്നാലെ പോയവരാണ്. They rested in him. Hallelujah. അവർ ആ കർത്താവിൽ ആശ്രയിച്ചു. They soaked up in the presence of him. Hallelujah. ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിറയപ്പെട്ടു. They fasted and they prayed and they went after him. Amen. അവർ ഉപവസിച്ചു പ്രാർത്ഥിച്ചു അവന്റെ പിന്നാലെ പോയി. And the more they went after him is the more they saw the need to go after the souls and to establish churches and to build up the kingdom of God. They went after him and then they went after the people. Oh, glory be to God. And that's why we have 1200 churches here in Kerala state, because they went after God Almighty. അവരെ ദൈവത്തിന്റെ പിന്നാലെ പോയി ദൈവ ശബ്ദം കേട്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ആത്മാക്കളുടെ പിന്നാലെ പോയി ആത്മാക്കളെ നേടി സഭകൾ സ്ഥാപിച്ചത് കൊണ്ടാണ് ഈ 100 വർഷത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത്. Fasten your seat belts because this is going to hurt. നിങ്ങൾ എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് മുറുക്കിക്ക്, ഇല്ലെങ്കിൽ നിങ്ങൾ അപകടം വരാൻ പോവുക. They didn't go after position. അവരെ സ്ഥാനത്തിന്റെ പിന്നാലെ പോയില്ല. They did not meddle in church politics. അവരെ സഭാ രാഷ്ട്രീയത്തിന്റെ പിന്നാലെ പോയില്ലെന്ന. They didn't worry about promotion. അവരുടേതായിട്ടുള്ള ഉയർച്ചയ്ക്ക് വേണ്ടി കാത്തിരുന്നവരും. They simply went after him. അവരെ വളരെ ലളിതമായിട്ട് കർത്താവിന്റെ പിന്നാലെ പോയവരാണ്. And I'm talking to this church tonight. ഇന്ന് രാത്രി കാലം സഭയോട് ഞാൻ സംസാരിക്കുന്നത്. We must get back to the place where we seek after God. Hallelujah. നമ്മൾ അവനെ അന്വേഷിക്കുന്ന ഒരിടത്തേക്ക് കടന്നു വരണം. Because those that seek him shall find him. അവനെ അന്വേഷിക്കുന്നവർ അവനെ കണ്ടെത്തും. Oh, hallelujah. He's a present help in times of need. നമ്മുടെ സമയത്ത് അവൻ സഹായമായി വെളിപ്പെടുന്നവനാണ്.
Hallelujah. When it is his presence, avante sanidhyam nammude madhyathil, then we can make sound decisions. Appol namakku seriyayittulla oru theerumanam edukkan sadhikkum. Then we can sign the document. Namakkappol seriyaya reethil kaaryangal oppidan, we can make the right assignments. Namakku asa chumadalagalokke ezhuthi vekkan pattum. When it is his presence, ദൈവത്തിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ. But when we do it because we have been influenced by others, എന്നാൽ ചിലപ്പോൾ മറ്റുള്ളവരാൽ സ്വാധീനിക്കപ്പെട്ട് ചിലപ്പോൾ ചെയ്യും. When we do it because it is our friend or our family, നമ്മുടെ സുഹൃത്തോ നമ്മുടെ കുടുംബക്കാരോ എന്ന നിലയിലൊക്കെ ചെയ്യുമ്പോൾ, we will hurt the body of Christ. നാം ദൈവത്തിന്റെ ശരീരമായിരിക്കുന്ന സഭയാണ് വേദനിപ്പിക്കുന്നത്. And it will impede the progress of the church. അത് നമ്മുടെ സഭയുടെ വളർച്ചയെ മുരടിപ്പിക്കും. Hallelujah. Shabaradana hatteradaradya. യേശുവിന്റെ നാമത്തിൽ. For 100 years. 100 വർഷക്കാലം. We can boast that the full gospel church of God is a movement. Hallelujah. India purna suvishesha deiva sabayude 100 varshakalathe kuriche avane nichu pugarthi namakku paraya. But the Holy Spirit told me to warn the church of God tonight. Enna parishuddha atmavu deiva sabayku oru munnarippu kodupan enne upadeshichirikkunu. That if we fail to go after the presence of mighty God, deiva adishaktamaya deiva തിന്റെ പിന്നാലെ പോകാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ, this very movement will become our monument. നമ്മുടെ 100 വർഷത്തെ ഈ കാര്യങ്ങളൊക്കെ ഒരു സ്മാരകമായിട്ട് മാറാൻ പോവുക. And it will become an idol. അതൊരു വിഗ്രഹമായിട്ട് മാറും. Oh, I pray to God that we will go after him tonight. ഇന്ന് രാത്രി കാലം ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾ അവന്റെ പിന്നാലെ, നമ്മുടെ പൂർണ്ണ ഹൃദയത്തോടെ അവന്റെ പിന്നാലെ. Follow his presence. Amen. ദൈവത്തിന്റെ സാന്നിധ്യത്തെ നമുക്ക് പിന്തുടരാം. Keep your eye on the ark of the covenant. നമുക്ക് പെട്ടകത്തെ നോക്കി യാത്ര ചെയ്യാം. Hallelujah. They were told to follow that ark. Amen. അവർ ആ പെട്ടകത്തെ പിന്നാലെ പോകാൻ അവരോട് പറഞ്ഞു. The priests were to bear the burden of the ark upon their shoulders. ആ പെട്ടകം ആ പുരോഹിതന്മാരുടെ ചുമലിൽ വഹിക്കണം. That's one thing to carry a heavy load. It's another thing to try to cross a river with a load on your shoulders. നിങ്ങൾ ഒന്ന് ചിന്തിച്ചേ, ആ യോർദാൻ നദി തോളിൽ പെട്ടകവും അതിന്റെ ഭാരവും വെച്ചുകൊണ്ട് കടക്കുക എന്ന് പറയുന്നത് എത്രമാത്രം പ്രയാസമാണെന്ന്. And I know the theologians can shred this to pieces, but here's how the Lord revealed this to me. ഇതിനെ ദൈവശാസ്ത്രജ്ഞന്മാർക്ക് പലതും ഒക്കെ പറയാൻ കാണും, പക്ഷെ ദൈവാത്മാവ് വെളിപ്പെടുത്തിയ കാര്യം ഞാൻ പറയാൻ പോകുന്നു. Ministry isn't for boys. ദൈവത്തിന്റെ ശുശ്രൂഷ എന്ന് പറയുന്നത്, you're called to be the captain of the cricket team. നിങ്ങൾ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആയിരിക്കാം. Position number 3 on the cricket team is usually the best batsman. എന്നാൽ മൂന്നാമത്തെ ആ ക്രിക്കറ്റ് ടീമിലുള്ള വ്യക്തിയായിരിക്കാം നല്ല ബാറ്റ്സ്മാൻ. And when that batsman is not in good form, sometimes they move him up and down the ladder. എന്നാൽ അപ്രകാരം ചില സമയങ്ങളിൽ അങ്ങനെ അല്ലാതെ വരുമ്പോൾ ഇങ്ങനെ താഴുകയും ഉയരുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും. I don't want to be a yo-yo in the ministry. I want to be number 3, number 1. I want to be the best that I could be. Hallelujah. Not competition, not to compete against anybody, but I want to be the best of the best service. I want to give my best service to the work of the Lord. നിങ്ങൾ ഇങ്ങനെ വീണും താണും ആഞ്ഞും ഓങ്ങിയും ഒക്കെ പോകാനായിട്ടല്ല ഈ ഞാൻ പറഞ്ഞ ക്രിക്കറ്റ് കളിയിലെ മൂന്നാമനായിരിക്കുന്ന നല്ലവനെ പോലെ മറ്റുള്ളവരെ അനുകരിപ്പാനായിട്ടല്ല നിങ്ങളെ ദൈവം സേൽപ്പിച്ച ശുശ്രൂഷ നന്നായി പിന്തുടരുവാൻ. The ministry is for big boys. This is the big leagues. ഇതൊരു വലിയ മുന്നേറ്റമാണ്. This is the test match. ഇത് ഒരു ടെസ്റ്റ് മാച്ച് ആണ്. This is for the professionals. ഇതു വളരെ പ്രൊഫഷണൽസ് ആയിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. The priests are to bear the ark of the covenant. The burden of ministry is upon your shoulders. അതാ പുരോഹിതന്മാർ ആ പെട്ടകത്തിന്റെ ഭാരം അവരുടെ ചുമലിൽ വഹിക്കണം. And the people there to stay 3000 feet back. അതിനെ 3000 അടി അകലത്തിൽ വേണം അവർ നിൽക്കുവാനായിട്ട്.
Because they were not to obscure the view of the covenant. എന്തുകൊണ്ടാണ് ഇത്രമാത്രം അകലത്തിൽ നിൽക്കണമെന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ God wanted them to focus so that they can follow. ആരും അതിൻ്റെതായിട്ടുള്ള കാഴ്ച മറയ്ക്കാതെ എല്ലാവർക്കും അത് കാണത്തക്ക രീതിയിൽ വേണം എല്ലാവരും അതിൽ നിന്ന് അകന്നു നിൽക്കാൻ. When you focus, you can follow. നിങ്ങൾ നിങ്ങളെ തന്നെ കാഴ്ചയായി വെക്കുമ്പോൾ അവനെ നിങ്ങൾക്ക് പിൻപറ്റാൻ സാധ്യമല്ല. They need to see him. They need to be looking for him. They need to know, hallelujah, that he is before them. If they were to breach the Jordan, they would never do it without him. എന്നാൽ അവർക്ക് യോർദാൻ കടക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൂടാതെ സാധ്യമല്ല. ഇതെപ്പോഴും മുന്നിൽ നിൽക്കണം. എല്ലാവരും അതിനെ കാണണം. Then the word say looking unto Jesus, who is the author and the finisher of our faith. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെയാണ് നമ്മൾ ശ്രദ്ധിച്ചു നോക്കേണ്ടത്. Then it tells us in Hebrews 12:2, fixing our eyes on Jesus, the pioneer and the perfecter of our faith. അവൻ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാണെന്നാണ് എബ്രായലേഖനം 12:2 വാക്യം പറയുന്നത്. So many people have allowed their vision to be blurred tonight. അങ്ങനെ അതിന്റെ കാഴ്ച മറയ്ക്കുന്നവരായി തീരരുത് നമ്മൾ. It's time that you have a vision adjustment so that you can see clearly, you know, what is above on the horizon today. ഇന്ന് രാത്രി കാലം ഞാൻ പറയട്ടെ, നമ്മൾ യേശുവിനെ കാണിക്കാൻ തടസ്സമായി നിൽക്കരുത്. യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ ശുശ്രൂഷയിലൂടെ കാണിച്ചു കൊടുക്കുവാൻ പര്യാപ്തമായി നിൽക്കരുത്. And the reason why you need to maintain your focus is because verse 4 says you have not passed this way before. നിങ്ങൾ ഈ വഴിയെ മുന്നമേ കടന്നു പോയിട്ടില്ല എന്ന് അവിടെ പറയുന്നു. This is new to you. ഇത് ഒരു പുതിയതാണ്. You know, COVID came and we were not prepared for it. കോവിഡ് വന്ന സന്ദർഭത്തിൽ നമ്മൾ അതിനുവേണ്ടി ഒരുക്കമൊന്നും ആയിരുന്നില്ല. I don't know what the next. എന്താണ് അടുത്തതെന്ന് അറിയില്ല. COVID will be, I pray to God, not in our lifetime. കോവിഡ് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. I mean what the next world wide whatever would be. എന്താണ് ഇനി അടുത്ത ലോകത്തിൽ സംഭവിക്കുന്നതെന്നോ എനിക്ക് അറിയില്ല. I heard it said during COVID that, you know, we've never seen this before. നമ്മൾ ഈ കോവിഡ് പ്രതിസന്ധി മുന്നമേ കണ്ടിട്ടില്ല. We haven't experienced this before. നമ്മൾ ഇത് അനുഭവിച്ചിട്ടില്ല. Governments did not know what to do. നമ്മുടെ ഗവൺമെന്റുകൾക്ക് ഇത് എന്ത് ചെയ്യണമെന്നും അറിയാതെ പോയി. They showed up on the television every day and they give a report of nothing. അവര് all they did was scare people. അവരുടെ ടെലിവിഷനിൽ വന്നിട്ട് ഇപ്രകാരം പറഞ്ഞു ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. That's in America, arguing, fussing, fighting all the time. അവർ ഇതിനെക്കുറിച്ച് തർക്കിച്ചും വാദിച്ചും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. Even the church people were just didn't know what to make of it. Pastors were saying one thing, some were saying don't take vaccination, some saying, and they were just fighting all the time. Even പാസ്റ്റർമാരുടെ മധ്യത്തിൽ പോലും ചർച്ചയുണ്ടായി. ഇത് വാക്സിൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ചർച്ചയുണ്ടായി. Bishop, I thought it was simple, all we had to do is maintain our focus, just keep our eyes on Jesus. എന്നാൽ ഞാൻ പറയട്ടെ, നമ്മൾ യേശുവിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. You have not passed this way before. നിങ്ങൾ ഈ വഴിയെ മുന്നമേ പോയിട്ടില്ല. You may have been in the wilderness, but this one is new. നിങ്ങൾ മരുഭൂമിയിലായിരുന്നിരിക്കാം, പക്ഷേ ഇത് പുതിയതാണ്. You may have seen the waters parted, but this one is new. This one is different. എന്നാൽ ഇതൊരു പുതിയതാണ്, പുതിയ വഴിയാണ്. But I'm here to tell you this evening. എന്നാൽ ഇന്ന് രാത്രി കാലം ഞാൻ പറയട്ടെ, even when you go through the valley of the shadow of death, you can fear no evil, for thou art with me, thy rod and thy staff they comfort me. ഊരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും നീ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ വാക്യം. I've heard someone say, where there is a shadow, there must be light. ഒരു നിഴൽ ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഒരു വെളിച്ചവും ഉണ്ടെന്നുള്ളതാണ്. You see the ark, you follow the ark. Hallelujah. നിങ്ങൾ ആ പെട്ടകത്തെ അനുഗമിക്കുന്നെങ്കിൽ, you must all focus and follow the movements of the Lord. ദൈവത്തിന്റേതായിട്ടുള്ള ആ ദൃഷ്ടി പതിപ്പിച്ചിട്ട് ദൈവത്തിന്റെ പിന്നാലെ പോകുക എന്നുള്ളതാണ് ആ പെട്ടകം കാണിക്കുന്നത്. So that where he leads, we
will follow. Avan nammale naikkunnadathekku nammal pogum. Because following Jesus is also important. യേശുവിനെ അനുഗമിക്കുന്ന വളരെ പരമപ്രധാനമായിരിക്കുന്ന കാര്യമാണ്. And I found today believers will sing about a Jesus that they're not willing to follow. ചിലര് യേശുവിനെ കാണാൻ താൽപര്യമുള്ളവരാണ് പക്ഷേ അവനെ അനുഗമിക്കാൻ താൽപര്യമില്ല. People preach about a Jesus that they're not willing to follow. യേശുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ ഇഷ്ടമാണ് പക്ഷേ യേശുവിനെ അനുഗമിക്കാൻ താൽപര്യമില്ല. Like Peter they're following him from afar off. പത്രോസ് ദൂരവേ അവനെ അനുഗമിച്ചു എന്ന് വായിക്കുന്നു. It was not thus long after that Peter forsook him and fled and denied the Lord. അങ്ങനെ യേശുവിനെ തള്ളി പറഞ്ഞു എന്ന് നമുക്ക് കാണാൻ. Following Jesus means bearing a cross. Hallelujah. യേശുവിനെ പിൻഗമിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ക്രൂശ് എടുത്തുകൊണ്ട് അനുഗമിക്കുക എന്നാണ്. Following Jesus means denying yourself. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ തെജിച്ചുകൊണ്ട് അനുഗമിക്കുക എന്നുള്ളതാണ്. Following Jesus means being willing to forsake mother and father and go after him. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ അപ്പനെയും അമ്മയെയും വേണ്ടപ്പെട്ടതിനെയൊക്കെ വിട്ട് അവനെ അനുഗമിക്കുക എന്നുള്ളതാണ്. Our time is up tonight. ഇന്ന് രാത്രി കാലം നമ്മുടെ സമയം അവസാനിക്കാനായി. We just got to the first step. നമ്മൾ ആദ്യത്തെ പടിയേ വെച്ചിട്ടുള്ളൂ. So let's jump some steps here very quickly. നമുക്ക് പെട്ടെന്ന് അടുത്ത പടികളിലേക്ക് ചാടി കയറാം. The second is they were told to sanctify themselves according to verse number 5. ആ അഞ്ചാം വാക്യത്തിൽ കാണുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ എന്ന് പറയുന്നു. That word means to prepare, to be holy, to dedicate, to be separate, to set apart. അവരെ ദൈവത്തിനു വേണ്ടി വേർതിരിയപ്പെടുക എന്നുള്ളതാണ് ശുദ്ധീകരണം കൊണ്ട് അർത്ഥമാക്കുന്നത്. That's a practice of the past. അതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഹോളി പീപ്പിൾ, ദൈവത്തിന്റെ വിശുദ്ധ ജനം. സാങ്ക്ടിഫൈ യുവർസെൽഫ് ഫോർ ടുമോറോ. നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ നാളെ. യു നോ ഐ ലവ് മൈ ടുഡേസ്. എന്റെ ഇന്നത്തെ ജീവിതം എനിക്ക് വളരെ ഇഷ്ടമാണ്. ബട്ട് വെൻ യു ഹാവ് ജീസസ്, എന്നാൽ യേശു വരുമ്പോൾ, യു കാൻ ലവ് യുവർ ടുമോറോസ്. നിങ്ങളുടെ നാളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കും. ടുഡേ I may be going through pain and suffering. Hallelujah. ഇന്നു ഞാൻ വേദനകളിലൂടെ സങ്കടത്തിലൂടെ tomorrow I can expect the great physician to show up. Amen. എന്നാൽ നാളെ എനിക്ക് ഒരു സുപ്രഭാതമുണ്ട്. ദൈവത്തിന്റെ സന്നിധിയിൽ സന്തോഷത്തോടെ എഴുന്നേൽക്കാൻ. So all I can do about today is to consecrate myself, is to set apart myself, is to pull away. Hallelujah. Because tomorrow, amen, God will perform wonders for me. നാളെ ചില നല്ലത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇന്നൊരു ശുദ്ധീകരണം ആവശ്യമാണ്. Don't forget about your tomorrows. നിങ്ങളുടെ നാളുകളെ കുറിച്ച് നിങ്ങൾ മറക്കരുത്. Your tomorrows are those promises that God has. ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നതാണ് നാളുകൾ. Hallelujah. Go back to those promises that God made with you. നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തത്തിന്റെ പിന്നാലെ പോകൂ. And I know this evening I'm preaching to the preachers a lot this evening. ഇന്ന് രാത്രികാലം അനേക പ്രസംഗകരോടാണ് ഞാൻ പ്രസംഗിക്കുന്നത്. Because this message is about crossing over. ഈ ദൂതൻ എന്ന് പറയുന്നത് അക്കരെ കടക്കുക എന്നുള്ളതാണ്. And that burden is upon our shoulders tonight. ഇന്ന് രാത്രികാലം അതിന്റെ ഭാരം നമ്മുടെ ചുമലിലാണ്. If the Lord tarries, what would this church look like in 100 years? കർത്താവിന്റെ വരവ് താമസിച്ചാൽ അടുത്ത 100 വർഷം കഴിയുമ്പോൾ ഈ സഭ എങ്ങനെ ഇരിക്കും? Would that be 2123? Is that good, man? 2023 press. Yeah, 2023. 1923 to 2123 will be the cloud of witnesses over there. But if the Lord tarries, what will this church look like? കർത്താവിന്റെ വരവ് താമസിച്ചാൽ നാളുകളിൽ നമ്മുടെ സഭകൾ എങ്ങനെ ഇരിക്കും? I've got to quit preaching. I pray to God that it will be a holiness church. ഇത് ഒരു വിശുദ്ധിയുള്ള സഭയായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. I'm done preaching, but can I say what the Holy Spirit is saying to me? I pray to God that it will be a Pentecostal church. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരു പെന്തക്കോസ്ത് അനുഭവമുള്ള I pray to God that it will still believe in miracles and healing and signs and wonders and prophetic words. I pray to God that this church will
Lord move. നമ്മുടെ സഭ കൃപാവരങ്ങളാൽ നിറയപ്പെട്ട അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും അവൻ കൃപാവരങ്ങളും വെളിപ്പെടുത്തുന്ന നാളുകളിൽ ഒരു സഭയായി മാറട്ടെ. Oh hallelujah, let him move in our presence today. ഇന്ന് രാത്രികാലം ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ നടുവിൽ കൂടി ഉലാവുകയാണ്. We have to be willing to move when he says so. They crossed the Jordan that day. അങ്ങനെ അവർ യോർദാൻ കടന്നു. And you will notice the way they crossed the Jordan. നിങ്ങൾ അവർ ആ യോർദാൻ കടക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. It's just by putting faith, വിശ്വാസത്താൽ അവരുടെ കാലുകൾ എടുത്തു വെക്കുന്നു. To their prayers. അവരുടെ പ്രാർത്ഥനയാൽ. Are we going to believe this thing we preach about? നമ്മൾ പ്രസംഗിക്കുന്ന കാര്യം വിശ്വസിക്കുന്നുണ്ടോ? Are we going to take action? Because the call of God always requires action. ദൈവത്തിന്റെ വിളി എപ്പോഴും ഒരു ആക്ഷൻ ഒരു പ്രവൃത്തി നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കും. God did not say take up your weapons, we're going to fight the enemies, but that day they crossed the Jordan. Hallelujah. A great miracle was performed in their presence. അവരുടെ മധ്യത്തിൽ അന്ന് അവര് ആ യോർദാൻ നദി കടന്നു. ദൈവം അത്ഭുതം ചെയ്തു. The rest is history. അത് ബാക്കിയെല്ലാം ചരിത്രം. They possessed the land. അവരെ ദേശം കൈവശമാക്കി. They drove out their enemies. അവരുടെ ദേശത്തെ മല്ലന്മാരെ നീക്കി. And they prospered in the land of promise. അവരെ വാഗ്ദത്ത ദേശത്തെ അഭിവൃദ്ധിപ്പെട്ടു. There is a land that is fairer than they. എന്നാൽ ഇന്ന് കാണുന്നതിനേക്കാൾ മനോഹരമായ ഒരു ദേശം നമുക്കുണ്ട്. And by faith we shall see it afar. അത് വിശ്വാസത്താൽ ദൂരവേ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. For the savior waits over the way. അങ്ങനെ നമുക്ക് വേണ്ടി ആ രക്ഷകനെ ദൂരവേ കാത്തു നിൽക്കുകയാണ്. In that sweet by and by we shall sing on that beautiful shore. അങ്ങനെ നമുക്ക് മാധുര്യമായി മാധുര്യമായി ആ നല്ല തീരത്ത് നമുക്ക് ഒന്നിച്ച് ചേർന്ന് കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ദൈവജനം എത്ര പേരുണ്ട്? Stand with me tonight. അങ്ങനെയുള്ളവർ ദയവായിട്ട് ഒന്ന് എഴുന്നേറ്റ് നിന്ന് ആരും പോകരുത്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന്. I wonder this evening if you have some rivers that seem uncrossable. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിസന്ധി നിറഞ്ഞ യോർദാൻ കടക്കാൻ കഴിയാത്തതായിട്ടുണ്ടെങ്കിൽ. The worshippers are getting ready to sing, but before you leave this evening, if you need prayer, I invite you to come to the altar. നമ്മുടെ ക്വയർ പാട്ട് പാടുവാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഇന്ന് രാത്രികാലം പ്രാർത്ഥന ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ മുന്നോട്ട് കടന്നു വന്നാൽ ഇന്ന് രാത്രികാലം നിങ്ങളുടെ വിടുതലിന്റെ രാത്രികാലമാണ്. And present your needs to the Lord tonight. ദൈവത്തിന്റെ മുമ്പാകെ നിങ്ങളുടെ ആവശ്യങ്ങൾ അർപ്പിക്കുക. Would you come for prayer and gather at this altar this evening? ഇന്ന് രാത്രികാലം കർത്താവിന്റെ ദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രാർത്ഥന ആവശ്യമുള്ളവർ, വിടുതൽ ആവശ്യമുള്ളവർ, ശുശ്രൂഷയിൽ ഒരു വിടുതൽ ആവശ്യമുള്ളവർ, ഭവനത്തിൽ ഒരു വിടുതൽ ആവശ്യമുള്ളവർ മുന്നോട്ട് കടന്നു വന്നാട്ടെ, മുന്നോട്ട് കടന്നു വന്നാട്ടെ. Hallelujah, we want to pray for you tonight, believer. Come with your burdens and your needs. Hallelujah. Oh, bless the Lord. Hallelujah. Jesus, Jesus. വിശ്വാസത്തിൽ എന്നു മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്യിടും ഞാൻ, വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താലെല്ലാം ചെയ്തിടും ഞാൻ, ഒന്നും അസാധ്യമായി എന്നെ മുൻപിൽ വിജയം എനിക്ക്.
നമ്മുടെ യോഗം അവസാനിപ്പിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ വിലപ്പെട്ട ദാസൻ തങ്കച്ചൻ സി തോമസ് പാസ് മുമ്പോട്ട് വന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഓവർസ് ആശ്വാദം പറഞ്ഞ് ഈ മഹായോഗം ഈ രാത്രി നമുക്ക് അവസാനിപ്പിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ദൈവജനത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. രണ്ട് ദൈവദാസന്മാരിൽ നിന്നും മാറാത്ത വചനം കേൾപ്പുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചതോർത്ത് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഞാനാകുന്നവൻ ഞാനാകുന്നു ഈ സന്ധ്യാസമയത്ത് ദൈവജനത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ജോർദാൻ കടക്കുവാൻ നമുക്കൊരു ശുദ്ധീകരണം ആവശ്യമുണ്ട്. ഈ ദിവസങ്ങളിൽ, ഈ നാളുകളിൽ, പുതിയ വർഷങ്ങളിൽ ദൈവത്തിൻ്റെ ശുദ്ധീകരണം പ്രാപിച്ച് ദൈവത്തിന് വേണ്ടി അധികമായി പ്രയോജനപ്പെടുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ വരവ് താമസിക്കുന്നുവെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു കൂട്ടായ്മയായി, അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയായി തീരുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നമ്മെ സഹായിപ്പാനായിട്ട് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല കർത്താവേ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇന്ന് വരെയും നിന്റെ അനുഗ്രഹവും നിന്റെ സാന്നിധ്യവും ഞങ്ങളോടെ കൂടെ ഇരുന്ന് ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും മാറ്റമില്ലാത്ത നിന്റെ വചനം കേൾപ്പാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിച്ച നിന്റെ തിരുനാമത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം. ഞങ്ങൾ കടന്നു വന്ന സമയം മുതൽ ഇതുവരെയും നിന്റെ കൃപ ഞങ്ങളോടെ കൂടെ ഇരുന്നല്ലോ. വചനത്തിൽ നിന്ന് ശുശ്രൂഷിപ്പാൻ തക്കവണ്ണം നിന്റെ ദാസന്മാരെ നീ അഭിഷേകം ചെയ്ത നിന്റെ കൃപയ്ക്കായിട്ട് സ്തോത്രം. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിക്കുന്നു കർത്താവേ. ഈ നാളുകൾ നിനക്ക് വേണ്ടി ജീവിപ്പാൻ തക്കവണ്ണം നീ ഞങ്ങളെ സഹായിക്കണമേ. തിരുവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. അല്ലേലുയാ, അല്ലേലുയാ, അല്ലേലുയാ. ഞങ്ങളെ മുറ്റുമായി നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ സാന്നിധ്യം ഞങ്ങളോടെ കൂടെ ഇരിക്കണമേ, നിന്റെ കൃപ ഞങ്ങളോടെ കൂടെ ഇരിക്കണമേ. പ്രത്യേകിച്ച് കർത്താവേ കേരള സ്റ്റേറ്റിൻ്റെ ചുമതലയിലായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും നീ പ്രത്യേകമായി അഭിഷേകം ചെയ്ത നിന്റെ വലിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. താഴ്ത്തി ഏൽപ്പിക്കുന്നു, അടിയങ്ങൾ കടന്നു പോകുമ്പോൾ നിന്റെ സാന്നിധ്യവും നിന്റെ കൃപയും നിന്റെ അനുഗ്രഹവും ഞങ്ങളോടെ കൂടെ ഇരിക്കണമെന്ന് വേഗം വരുന്ന യേശുവിൻ്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും കാവലും സംസർഗവും നമ്മളെല്ലാവരോട് ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും നാളെ നടക്കുന്ന സഭായകത്തോടും പുലോക്കെയും ചിതറിപ്പാക്കുന്ന സകല വിശുദ്ധന്മാരോടും കൂടെ ഇപ്പോഴെപ്പോഴും കർത്താവിൻ്റെ വരവരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. അറക്കപ്പെട്ട കുഞ്ഞാടിനെ ഒരുമിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.